കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല. സദസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു കുടുംബം നടത്തുന്ന ഒരു സദസ്സ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ബഹുമാനായ നമ്മുടെ പള്ളി അല്ലെങ്കിൽ അർക്കാണ ജുമാഅത്ത് പള്ളിയുടെ ഖജാൻജിയായ സിദ്ദീഖ് അർക്കാണ എന്ന് പറയുന്ന സഹോദരൻ ഈ ഫാമിലിയെ കുറിച്ച് ഇവരെ നടത്തുന്ന പരിപാടികളെ കുറിച്ച് ഒരുപാട് പറഞ്ഞപ്പോൾ ഒരുപാട് അത്ഭുതം തോന്നിപ്പോയി. ചുരുക്കി പറയട്ടെ, മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ വരുമ്പോൾ രാവുകൾ ഹയാത്താക്കുമ്പോൾ ഒരാൾക്ക് ലൈലത്തുൽ ഖദറിന്റെ ഫളീലത്തുകൾ ലഭിക്കണമെങ്കിൽ അങ്ങനെ പടച്ചറപ്പ് അവന്റെ ദീനിൽ രക്ഷപ്പെടാൻ എന്തൊക്കെ മാർഗങ്ങൾ വെച്ചിട്ടുണ്ടോ ആ മാർഗങ്ങളിലൂടെ ഒരാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എല്ലാ സ്ഥലത്തും പറഞ്ഞ ഒരു മാർഗമാണ് കുടുംബ ബന്ധം ചേർക്കുക. ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാവും ഉണ്ട്. തലയിൽ തൊപ്പിയുണ്ട്, മുഖത്ത് താടയുണ്ട്, നല്ല വെള്ള വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തില്ല, കുടുംബവുമായി നല്ല യോജിപ്പില്ല. എന്നാൽ ഈ ചെയ്യുന്ന മറ്റുള്ള അമലുകളൊക്കെ അത് വെറുതെ ആയിപ്പോയി. അപ്പൊ ഏറ്റവും മുമ്പിൽ ഒരാൾക്ക് വേണ്ടത് നല്ല സ്വഭാവമാണ്. നല്ല സ്വഭാവം ഒരാൾക്കുണ്ടോ അവന് മാത്രമാണ് ഒരു കുടുംബത്തിൽ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അപ്പൊ കുടുംബവുമായി ഇണങ്ങി ജീവിക്കുന്ന ഒരാൾ അവൻക്കാണ് മുത്തനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഗ്ദാനം ചെയ്ത സ്വർഗ്ഗത്തിലേക്ക് നടന്നു നീങ്ങാൻ കഴിയുക. ഖയാർ ഫാമിലി ഇതുപോലെ ഫാമിലിയിലെ ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ അവർ പറഞ്ഞു, അത്രയും ആളുകൾ ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇതുപോലെ ഒരു സദസ്സ് നടത്തി. ഒരുപാട് ആളുകൾ, അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുടുംബങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഹബീബിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും സദസ്സിലേക്ക് ഒരാളെ പെർമിഷൻ ഇല്ലാതെ അനുവാദമില്ലാതെ കടന്നു വരാൻ പാകത്തിൽ ഈ കാണുന്ന മുടിപ്പോയെന്ന കാണുന്ന ടോണിന്റെ ഒരു ഓരത്ത് ഇതുപോലെ ഒരു റൂമിനകത്ത് കസാലകൾ ഒരുക്കി വെച്ച് ഒരു ഫാമിലി ഹബീബിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും കടന്നു വരാൻ എന്നവർക്ക് അനുവാദം നൽകും. അതിലൂടെ മനസ്സിലാകും അവർ കുടുംബം എത്രത്തോളം ഭംഗിയിലും ഒത്തൊരുമയിലുമാണ് അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നതെന്നും അതുപോലെ തന്നെ അവർ എത്രത്തോളമാണ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതെന്നും. എന്തായാലും ഒരുപാട് ഉസ്താദന്മാരൊക്കെ ആശംസ പറയാനുള്ളത് കൊണ്ട് തന്നെ എന്റെ സംസാരം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഫാമിലി ഓരോ നമ്പർമാർ, ആണ് പെണ്ണ് മക്കൾ അങ്ങനെ തുടങ്ങി എല്ലാവരും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഇതുപോലെയുള്ള ഒരുപാട് നല്ല സുഹൃത്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അല്ലാഹു ആ കുടുംബത്തിന് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമുക്കും അല്ലാഹു അവന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി ഫൽയസിൽ റഹിമഹു. ഇവിടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് ചൊല്ലാൻ ഒത്തുകൂടിയ മുഅ്മിനുകളാണ് എൻ്റെ മുമ്പിലുള്ളത്. ഇത് സംഘടിപ്പിച്ചത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകാപരമായ ജീവിതം, ആ ജീവിതം സമൂഹത്തിലൂടെ കുടുംബത്തിലൂടെ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകൾ, ഒരു സംഘം ഫാമിലി, കായാർ ഫാമിലി ഒത്തുകൂടലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഒരുപാട് എറ്റു ഖദർ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഞാൻ പ്രസംഗിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ വളരെ ഡിഫറൻ്റായി ഈ പരിപാടിയിൽ ഞാൻ കാണുന്നത് 2-3 സവിശേഷതകൾ കാണുന്നു. ഇതിൻ്റെ സംഘാടകർക്ക് കുളിർമയേകാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒന്ന്, ഇങ്ങനെ ഒരു ഒത്തുകൂടലിലൂടെ ഈ കായാർ ഫാമിലിയുടെ കുടുംബ ബന്ധം നിലനിർത്തുക എന്നത് അതിമഹത്തായ കാര്യമായി ദീനിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. 2,
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ ഈ മാസത്തിൻ്റെ ഹുർമത്ത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവിടുത്തെ മൗലിദും അവിടുത്തെ മദഹും അവിടുത്തെ ആലാപനങ്ങളും അവിടുത്തെ ബൈത്തുകളും അവിടുത്തെ പാട്ടുകളും പാടി അവിടുത്തോടുള്ള മഹബത്ത് കരഗതമാക്കുകയും പ്രചരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന ഒരു സ്വാലിഹായ അമലാണ് ഈ ഒത്തുചേരൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, ഇതിൻ്റെ സംഘാടകരോട് എനിക്ക് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഏറ്റവും മഹത്വമുള്ളൊരു കാര്യം സ്വാന്തന പ്രവർത്തനമാണ്, ചാരിറ്റി പ്രവർത്തനമാണ്. ഈ പരിപാടിയിലേക്ക് എനിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കായാർ ഫാമിലിയിൽ തന്നെ വളരെ അവശത അനുഭവിക്കുന്നവരുണ്ടാവും, വളരെ കഷ്ടപ്പെടുന്നവരുണ്ടാവും, നല്ല മാന്യന്മാരായിരിക്കും, ആരുടെ മുമ്പിലും കൈനീട്ടാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ ചില മാന്യന്മാരുണ്ട്, ആരുടെ മുമ്പിലും ഒന്നും തുറന്നു പറയാൻ കഴിയില്ല, പറയാൻ അവരുടെ മര്യാദ സമ്മതിക്കൂല. അങ്ങനെയുള്ള വളരെ മര്യാദയിൽ ജീവിക്കുന്ന എന്നാൽ വളരെയേറെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകും. അവരെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിച്ചാൽ ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്വാലിഹായ അമല് ആ കണ്ണീരൊപ്പലായിരിക്കും എന്ന് പ്രത്യേകമായി ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. പത്രങ്ങളിൽ ഫോട്ടോ വന്ന് വലിയൊരു പബ്ലിസിറ്റിയായി അതൊന്നും റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നതല്ല. നമ്മുടെ കുടുംബത്തിലുള്ള ഇത്തരം അവശതകൾ അനുഭവിക്കുന്ന ആളുകളെ കണ്ടറിഞ്ഞ് അവരുടെ വിഷമങ്ങൾ എന്താണ് എന്ന് കേട്ടറിഞ്ഞ് അവർക്കതിനുള്ളൊരു പരിഹാരം നൽകി അവരെ കുടുംബത്തിൽ ഉന്നതിക്കാരായി മുമ്പോട്ട് കൊണ്ടുവന്നാൽ, എൻ്റെ പ്രിയപ്പെട്ട മോമിനുകളെ, മോമിനാത്തുകളെ, ഇവിടെ ഈ ഇരിക്കുന്നതും വരുന്നതും സംഘടിപ്പിക്കുന്നതുമൊക്കെ അല്ലാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമായി നമുക്ക് ലഭിക്കും. അൽഹംദുലില്ലാ, ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് നാട്ടിൽ നിന്ന് ഇവിടെ വന്നത്. ഒന്ന്, ഈ കായാർ ഫാമിലിയിൽ നിന്നുള്ള അധിക ആളുകളും എന്നെ വളരെ സ്നേഹിക്കുന്ന ആളാണ്. മറ്റൊന്ന്, അവരെന്നോട് മിഞ്ഞാന്ന് വന്നിട്ട് ചോദിച്ചു, നമ്മുടെ പള്ളി കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഇവിടെ ഇതേ പന്തൽ വെച്ച് പരിപാടി നടത്തട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ പള്ളിയും ഈ പരിസരവും ഇതും അതും ഇതൊക്കെ ഒരു പൊതു സ്വത്താണ്, മുസ്ലിങ്ങളുടെ സ്വത്താണ്, തങ്ങളുടെ സ്വത്തല്ല. ഈ പള്ളി ഒഖഫ് ചെയ്യലോടുകൂടി നിങ്ങൾക്കും എനിക്കും ഈ പള്ളിയിൽ ഒരേ അവകാശമാണ്, ഒരേ അധികാരമാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ പൊതു സ്വത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാത്തെല്ലാം മതിയാക്കിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഒരു പൊതു സ്വത്താണ്. എല്ലാവർക്കും എന്തും പറയാം, എന്തും അവതരിപ്പിക്കാം, എന്ത് വർക്കത്തിനും പോയി വാങ്ങാം, അല്ലേ? അങ്ങനെയാണല്ലോ തങ്ങന്മാരുടെ പിന്നിൽ പായുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒത്തുചേരലിനെ സ്വീകരിക്കുകയും ഈ സ്വീകരണം കൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഈ കായാർ ഫാമിലിക്ക് മുഴുവനും ഒരു പ്രത്യേകമായ സ്നേഹം ആ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് ഒന്നിച്ചു ചേരാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാരാകട്ടെ. ഇവിടെ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ അബ്ദുൾ റസാഖ് ഹാജി, ഞാൻ ഇപ്പോഴാണ് അദ്ദേഹത്തെ കാണുന്നത്, ദുബായിലാന്നൊക്കെ പറഞ്ഞു. നേരത്തെ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വളരെ ഇൻട്രസ്റ്റായി പെരുമാറിയ പല ആളുകളുമുണ്ട്. ഇതൊക്കെ വേണോ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളും ഉണ്ടാവും. അതെല്ലായിടത്തും ഉണ്ടാവുമല്ലോ, എല്ലായിടത്തും ഉണ്ടാവും. എല്ലാവരെയും സ്വർഗത്തിലേക്ക് നയിക്കുമ്പോൾ ബേക്കിൽ നിന്നൊരാൾ വന്നിട്ട് ചോദിക്കും, അത്രേ എല്ലാവരും അയക്കണ്ട, കുറച്ചാൾ അയച്ചാൽ മതി എന്ന്. ഓൻ്റെ പേരാണ് ഇബിലീസ്. അപ്പം അത് എല്ലാ ഫാമിലിയിലും ഉണ്ടാവും, എല്ലാ സംഘടനയിലും ഉണ്ടാവും, എല്ലാ ഒത്തുചേരലിലും ഉണ്ടാവും. അപ്പം അതൊന്നും വകവെക്കണ്ട, അതൊന്നും വകവെക്കണ്ട. അപ്പം അൽഹംദുലില്ലാ, നമ്മളെ പുത്തപ്പാജി അല്ലിയിൽപ്പെട്ട തന്നെ, ഈ കായർ ഫാമിലിയിൽപ്പെട്ട തന്നെ അല്ല, നമ്മുടെ ഇവിടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ വളരെ പ്രായമുള്ള ആളുകൾക്ക്
ഇവിടെ ഖുർആൻ ഓതി കൊടുക്കുന്നു. ഇപ്പം അൽഹംദുലില്ലാ വലിയ സന്തോഷം എന്താണെന്നറിയോ? ഇതുവരെ ഞാൻ എൻ്റെ റൂമിലായിരുന്നു ഖുർആൻ ഓതി കൊടുത്തിരുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ച മുതൽ അള്ളാഹുവിൻ്റെ പവിത്രമായ ഈ പള്ളി, ആ പള്ളിയിൽ ഒന്നു കൊടുത്ത് ഇഅ്തികാഫിൻ്റെ നിയത്തും ചെയ്ത് 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കരിച്ച് ആ പ്രായമുള്ള ആളുകൾക്ക് ഖുർആൻ ഓതി കൊടുക്കുമ്പോൾ ഒരു വല്ലാത്ത സമാധാനമാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ. എൻ്റെ ഈ ഇരിക്കുന്ന ആളുകൾ, പല ആളുകൾക്കും ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാം, ചിലർക്ക് അറിയാത്തവരുണ്ട്. നമ്മുടെ മദ്യനടുക്കം അബൂച്ച, അതുപോലെ തന്നെ പൊയ്യത്തേലി മുഹമ്മദാജി, അതുപോലെ കുറേ ആളുകളുണ്ട്, പേരെടുത്ത് ഞാൻ പറയുന്നില്ല. നിറഞ്ഞാൽ നമ്മളെക്കാൾ പ്രായമുള്ള ആളുകളൊക്കെ ഖുർആൻ പഠിക്കുന്നു. അത് നടക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ പുത്തബ്ബ ഹാജി മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിൻ്റെ ഖബറുള്ള സ്വർഗത്തോപ്പാക്കട്ടെ, ഈ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുകയായിരുന്നു. ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ പ്രായമുള്ള ആളുകൾക്കൊക്കെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിലൂടെ സ്വർഗീയ ലോകത്ത് പോകാനും സാദാത്തുക്കളുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും ഒരു വലിയൊരു അവസരമാണ് എന്ന് സാന്ദർഭികമായി എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രായമുള്ള ആളുകളോട് ഞാൻ പറയുന്നു. ഇനിയും നിങ്ങളിവിടെ വന്ന് ചേരാം, പഠിക്കാം. ഒരൊറ്റ കാശ് ചെലവില്ല, നിങ്ങളോടൊരു പൈസ ചോദിക്കില്ല. 8 വർഷമായിട്ട് ഒരാളോടും ഒരു ഫീസ് വാങ്ങിയിട്ടുമില്ല. ഇൻഷാ അല്ലാഹ് ഇത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തുമാരാകട്ടെ. അൽഹംദുലില്ലാ. വളരെ സന്തോഷമാണ്. പള്ളിയിൽ നല്ല മുഅദ്ദിനും പള്ളി വൃത്തിയാക്കാൻ വേണ്ടിയുള്ള ഒരു മാനേജറൊക്കെ വെച്ചപ്പോൾ അവർക്ക് ചോറും ചായയും കൊണ്ടു കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ, അവരാരാണെന്ന് എനിക്കറിയില്ല, ഈ സംസാരിക്കുന്ന സമയം വരെ അറിയില്ല. നല്ലോണം അൽഹംദുലില്ലാ ഞാൻ വളരെ ദുആ ചെയ്തു പോയി. ഇവിടെ താമസിക്കുന്ന മുക്കരിക്കും മൊയ്ലിയാർക്കും ചോറ് വേണ്ടേ? ഞാനതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ലായിരുന്നു. എല്ലാ ദിവസവും ടിപ്പിൽ ചോറ് വരും എന്ന് പറയും. അപ്പം അങ്ങനെ ഞാൻ പറയുന്ന അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആ സ്നേഹം നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം തങ്ങൾ, ആ തങ്ങളുടെ വഴി പിൻപറ്റാനും ആ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മുടെ നൗഫൽ സഖാഫി ഉസ്താദിൻ്റെ ഭാഷണങ്ങളുണ്ട് എന്ന് കേട്ടു. വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസിൻ്റെ യജു പാർക്കിൻ്റെ ഒരു കലണ്ടർ ഉണ്ട്, അതെല്ലാവരും നിങ്ങൾ വാങ്ങണം എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് നിങ്ങളോട് പറയുകയാണ്. അത് കുട്ടികളാരെങ്കിലും വിതരണം ചെയ്യും ഇൻഷാ അല്ലാഹ്. എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ സ്നേഹങ്ങളും നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് ഈ പരിപാടി മറ്റുള്ള കുടുംബത്തിനും ഒരു മാതൃകയാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഊന്നി പറയുകയാണ്. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒത്തുകൂടുമ്പോൾ ആ ഒത്തുകൂടുന്നതിലേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായങ്ങൾ ഉണ്ടാവും. യദുല്ലാഹി ഫൗക്കൽ ജമാഅ, യദുല്ലാഹി ഫൗക്കൽ ജമാഅ. ഇതിന് പല അർത്ഥങ്ങളും മുഫസ്സിരീങ്ങൾ കൊടുത്തത് കാണാം. യദുല്ലാഹി അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ നിഅമത്ത്, അള്ളാഹുവിൻ്റെ ഔദാര്യം, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മദദ്, ഇതൊക്കെ ഈ പരിപാടിക്ക് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടിയും എൻ്റെ ആഫിയത്തിന് വേണ്ടിയും, വിശിഷ്യ ഇവിടെ പഠിക്കുന്ന കുറേ ആണുങ്ങളും പെണ്ണുങ്ങളുമായ ആളുകളുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയും എൻ്റെ ആദൂരിലുള്ള ആ സ്ഥാപനത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. ഈ കായാർ ഫാമിലിക്ക് വേണ്ടി എല്ലായിടത്തും എല്ലാ അവസ്ഥത്തിലും പ്രത്യേകമായി ഞാൻ ദുആ ചെയ്യുമെന്ന് പ്രത്യേകമായി നിങ്ങളെ അറിയിക്കുന്നതോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരലിന് അവൻ സ്വീകരിക്കപ്പെട്ട ഒരു ജംആക്കി അള്ളാഹു മാറ്റുമാരാകട്ടെ. അർഹമുർ റഹീമായ അള്ളാഹ്, വിവിധങ്ങളായ രോഗങ്ങൾ പിടിപെട്ട് അള്ളാഹുവേ എങ്ങനെയെങ്കിലും ഈ സദസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞ് ഇവിടെ എത്തപ്പെട്ട രോഗികളുണ്ട് റഹ്മാനെ, അവരുടെയും ഞങ്ങളുടെ ഈ രോഗം നീ ശിഫ നൽകണേ അള്ളാഹ്. ഞാനിപ്പോൾ വരുമ്പോഴും വളരെയേറെ വിഷമത്തിൽ കഴിയുന്ന കുറേ രോഗികൾ ഫോൺ ചെയ്ത് ICUവിലും NICUവിലും വെന്റിലേറ്ററിലുമുള്ള രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വരുന്ന വഴിക്ക് നമ്മൾ യൂസുഫ് ഹാജിൻ്റെ ഉമ്മാനെ ഒന്ന് കാണുകയും അതിൽ വളരെ ക്രിട്ടിക്കലായി കഴിയുന്ന രോഗികളുണ്ട്. ആ രോഗികളെ അള്ളാഹുവേ ഇവിടെ
ജീവിക്കലല്ല ഹൈറെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വിട പറയാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. അടുത്തടുത്തായി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ പലരുടെയും അല്ലാഹുവേ പലരും ഖബറിലാണ്. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ അല്ലാഹ്. ആളുകൾ ഈ മാസത്തിലൊക്കെ ആയി മരണപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെയും ഖബർ അല്ലാഹുവേ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിപാടി തുടരുകയാണ്. ഈ പരിപാടിക്ക് നേരത്തെ ആസരണ്യ വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. വളരെ ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ വേദിയിലുള്ള ബഹുവന്യരായ സയ്യിദ് അവർകൾ, മറ്റ് പണ്ഡിതന്മാർ, മഹത്തായ ഈ കായാർ ഫാമിലിയുടെ അധ്യക്ഷൻ അബ്ദുറസാഖ് ഹാജിയെ പോലെയുള്ള ഉമറാക്കൾ, നല്ലവരായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സുദീർഘമായി സംസാരിക്കുന്നില്ല, ആശംസയിൽ മാത്രം ഒതുക്കി ഒരൽപ്പം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വലിയ ഒരു ഫാമിലിയുടെ കീഴിൽ നാം സംഗമിച്ചത് ഒരു സ്വാലിഹായ സൽക്കർമ്മമായി അല്ലാഹു സ്വീകരിക്കട്ടെ. കാരണം നമ്മുടെ ആഖിറമാകുന്ന ലോകത്ത് വിജയിക്കാനുള്ള ഏറ്റവും പ്രതീക്ഷിക്കാവുന്ന ഒരു അമലാണ് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്. നാം എത്ര നമസ്കരിക്കുന്നുണ്ടെങ്കിലും, നാം എത്രയോ ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും, നാം എത്രയോ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വലിയ പ്രതീക്ഷിക്കാവുന്ന അമൽ അല്ല. കാരണം നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളിലും കുറവുകൾ ഉണ്ടാകാം. കൃത്യമായി നിർബന്ധമായി ഓതേണ്ട സൂറത്തുൽ ഫാത്തിഹ വളരെ ധൈര്യത്തോടെ ഏത് ആലിമിന്റെ മുമ്പിലും ഞാൻ കൃത്യമായി ഓതാമെന്ന് ധൈര്യമുള്ള ഒരാളും നമ്മുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ നിർബന്ധമായി നാം എല്ലാവരും ചൊല്ലിയിരിക്കേണ്ട നിസ്കാരത്തിലെ അഖല്ലു തശഹുദ്, ഒരു ഹർഫും ഒരു സദ്ദും പോകാൻ പാടില്ല എന്ന് ഫുഖഹാ അവരുടെ കിതാബുകളിൽ പറയുമ്പോൾ എന്റെ അത്തഹിയാത്തിൽ ഒരു കുറവുമില്ല എന്ന് ധൈര്യത്തോടെ പറയാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമല്ല. ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ ആ ഫാത്തിഹ ഓതി, അത്തഹിയാത്ത് ഓതി, പൂർണ്ണമായി ആദാബുകളും സുന്നത്തുകളും ഫർദുകളും നിർവഹിച്ചുകൊണ്ട് ചെയ്യുന്ന നമസ്കാരം തന്നെ നാളെ അല്ലാഹുവിന്റെ വക്കൽ അത് മഖ്ബൂലാണോ മർദൂദാണോ, സ്വീകരിക്കപ്പെടുമോ തള്ളപ്പെടുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് റക്അത്തുകൾ നിസ്കരിച്ച, ജീവിതത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ, ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഇബാദത്തും ഖുർആനോത്തും നോമ്പും മാത്രമായി കഴിഞ്ഞുകൂടിയ
ആയിരക്കണക്കിന് ആരിഫീങ്ങൾ, ആയിരക്കണക്കിന് സ്വാലിഹീങ്ങൾ വഫാത്താകുന്ന സമയത്ത് അവരെല്ലാം പ്രതീക്ഷ പറഞ്ഞത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് മാത്രമാണ്. ജീവിതത്തിൽ കേവലം 40 ചില്ലാനം വർഷം ജീവിച്ച രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാമുൻ നവവി റഹിമഹുല്ലാഹ് അവിടുന്ന് ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൽമു മാത്രമായിരിക്കും. ആരോടെങ്കിലും ഒരു ഹദിയ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇൽമിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. അവിടുന്ന് ജീവിതത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച് അതുമായി ആ ഇൽമുമായി ബന്ധപ്പെടുന്നതിന്റെ ഇടയിൽ അവിടുന്ന് കല്യാണം കഴിക്കാൻ പോലും മറന്നുപോയി എന്നാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ആ നബവി ഇമാം പോലും അവസാനമായി പറഞ്ഞത്, എനിക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ ഞാൻ പ്രതീക്ഷയായി പറയുന്നത്, ഞാൻ ഏത് ഇൽമു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏത് കിതാബ് എഴുതിയിട്ടുണ്ടെങ്കിലും അതിന്റെ തുടക്കത്തിൽ സയ്യിദുനാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. അതിന്റെ കാരണം കൊണ്ട് എനിക്ക് രക്ഷപ്പെടാമെന്നല്ലാതെ മറ്റൊരു വഴിയും ഇല്ല എന്നാണ് നബവിമാമിനെ പോലെയുള്ള എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കായാർ ഫാമിലിയിൽ അംഗമായിട്ടുള്ള എല്ലാവർക്കും സന്തോഷിക്കാവുന്ന, ആഖിറത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു അമലാണ് ഈ ഹുബ്ബുർ റസൂൽ കോൺഫറൻസ്. അള്ളാഹു ആ നിലക്ക് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും റബ്ബ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിന്റെയൊക്കെ തത്തുല്യമായ കൂലി മരണപ്പെട്ടുപോയ നമ്മുടെ പൂർവികർ, ഈ ഫാമിലിയിൽ അടക്കമുള്ള നമ്മുടെ കുടുംബത്തിലടക്കമുള്ള എല്ലാവരുടെ ഹദറത്തിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും ഈ ഫാമിലിക്ക് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിനാ ഹബീബനാ യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ തോട്ടാൽ ഫാമിലിന്റെ നേതാവ് പറഞ്ഞു, നിങ്ങളെ ഭാഷ അറിയാത്ത നമ്മളൊന്നും മനുഷ്യന്മാരെ അല്ല. ആവട്ടെ, അല്ലാഹു തോട്ടാൽ ഫാമിലിക്കും കായാർ ഫാമിലിക്കും അതുപോലെ എല്ലാ ഫാമിലികൾക്കും ഇതുപോലൊരു നല്ലൊരു പരിപാടി നടത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വാക്കുകൾ എന്താ പറയാ നീട്ടുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ തൗഫീഖ്. ഞാൻ തന്നെ അത്ഭുതമായി. കായാർ ഫാമിലി സംഘടിപ്പിക്കുന്ന ഹുബ്ബുർ റസൂൽ കോൺഫറൻസ്, മുത്തുറസൂലുള്ളാഹി ഒന്നും കൂടി മുത്തുറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മദിനം കുടുംബത്തോടു കൂടി നിങ്ങളെല്ലാവരും കൈയോട് കൈ ചേർത്ത് താങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു പരിപാടി ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഉസ്താദ് പ്രസംഗിക്കുന്ന നേരത്തും ഇവിടുന്ന് ആരൊക്കെ തുടക്കം മുതൽ ഈ സമയം വരെ ഇവിടെ ഉണ്ടോ, ഇതിനു വേണ്ടി പിൻവശത്ത് ഓടി കളിക്കുന്നുണ്ടോ, എല്ലാവർക്കും ഒരുപാട് ഉമ്മമാര് കുറെ നേരം മുമ്പേ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ഇതിനൊക്കെയും ഞാൻ പറയാ, ഇതൊന്നും വേസ്റ്റ് അല്ല. ഇതിന്റെ ഒക്കെ സബബ് ഇവിടെ നിന്ന് ലാസ്റ്റ് ദുആയും കഴിഞ്ഞ് തബറുക്കും വാങ്ങിക്കൊണ്ട് പോകുമ്പോ ഇവിടെ വന്നിരുന്നതിന്റെ ആ ഒരു പ്രതിഫലം. ചില ആൾക്കാർ വിചാരിക്കും, ഞാൻ പോണോ? പോണ്ട. ഉറങ്ങിയവനക്ക് എല്ലാം നഷ്ടമാണല്ലോ. ഉറങ്ങിയവനക്ക് എന്ത് കിട്ടോ? ഒന്നും കിട്ടൂല. പോയി കഴിഞ്ഞാലോ? ആ പോയി കഴിഞ്ഞതിൽ എല്ലാം കിട്ടണമെങ്കിലോ ചെയ്താൽ മതി. മുത്തുറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, അത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചെല്ലണമെന്നില്ല. നിങ്ങൾ മാഷാ അല്ലാഹ് വലിയ ഉഷാറുള്ള ആൾക്കാരാണ്. ഞാൻ പറയാതെ നിങ്ങളെ കൽബ് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെല്ലും, മനം ഇങ്ങനെ തുടിക്കും. എന്തുകൊണ്ട്? ദാ റബീഅ് ഞങ്ങളിൽ നിന്ന് പോവുകയാണ്. റബീഅ് ഞങ്ങളെ കൈവിട്ട് പോവുകയല്ല, നമ്മളിൽ നിന്ന് ഇങ്ങനെ അകന്നകന്ന് പെട്ടെന്ന് എത്ര പെട്ടെന്ന് റബീഉൽ അവ്വൽ ഒന്ന് വന്ന് എത്ര പെട്ടെന്ന് റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് പോകുന്നത്. ഒരു മാസം ഒരു ആഘോഷത്തിന്റെ മാസമാണ് അല്ലേ? അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കെങ്കിലും ഒരൊറ്റ
ഒരൊറ്റ ആൾക്കും അതൊരു ഡൗട്ടില്ല. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം, ദ മന്ത് ഓഫ് സെലിബ്രേഷൻ. നമ്മള് ഇന്ന് അക്കാഡമിക്കിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ വിട്ടയക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മളെ മക്കളെ ദർസിലേക്ക് പഠനത്തിന് വേണ്ടി വിട്ടയക്കുന്നുണ്ട്. അതും വേണ്ട, നമ്മുടെ ജോലിയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതും വേണ്ട, നമ്മള് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാ, അതൊരു ജോലിയാണ്, അതിലേക്കും പോകുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ പോകുമ്പോ നമ്മുടെ നാവാൽ നമുക്കൊരു എക്സസൈസ് ഉണ്ട്. എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നതും പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ആ സ്വലാത്ത് അങ്ങോട്ട് ചെല്ലലോട് കൂടെ ബറക്കത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് വരികയാണ്. നമുക്ക് ബർക്കത്ത് വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ഫാമിലി ഗെറ്റ് ടുഗദറിൽ വന്നിട്ട് നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് തരും, അത് ഉറപ്പാ. കൽബ് കൊണ്ട് നിങ്ങൾ മനസ്സിൽ ഒരു നിയത്ത് ചെയ്യണം. പടച്ചോനെ, ഈ വെള്ളിയാഴ്ച കഴിഞ്ഞു, ഇനി അടുത്ത വെള്ളിയാഴ്ച ഞങ്ങളിലേക്ക് വരുന്നത് റബീഉൽ ആഖിറാണ്. അല്ലാഹു നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള മഹത്തുക്കളായ മഹാന്മാർ, ഗൗസുൽ ആലം തങ്ങൾ, അതുപോലെ തന്നെ വന്ദിരായ ഷേഖുന ഉപ്പാപ്പ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖുദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് മഹാനവറുകൾ, ശംസുൽ ഉലമ ഇ.കെ. ഉസ്താദ് അവറുകൾ, കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ, ഇങ്ങനെ പേര് പറയാൻ പോയാൽ നിരവധി അനവധി മഹത്തുക്കളായ ഔലിയാക്കന്മാർ വഫാത്താകപ്പെട്ട മാസമാണ് റബീഉൽ ആഖിർ. ഇന്ന് മഗ്രിബ് ആവുമ്പോഴേക്കും ഇങ്ങനെ ഒരു മനസ്സിനൊരു വിഷമം, പടച്ചോനെ റബീഉൽ അവ്വലിന്റെ ലാസ്റ്റത്തെ വെള്ളിയാഴ്ച ആവോ? കാരണം നമ്മളിൽ നിന്ന് ഈ ലാസ്റ്റത്തെ വെള്ളിയാഴ്ച ആയിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ ലോകം കൊണ്ട് വിട പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടി തഹ്ലീലോദാനോ, നമുക്ക് വേണ്ടി ഖുർആൻ ഓതി തരാനോ, നമ്മളെ ഖബറിലേക്ക് കൊണ്ടുപോകാനോ കുറച്ച് കൂട്ടർ വന്നേക്കാം. എന്നിട്ടോ ഖബറിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഖബറിന്റെ ചോദ്യങ്ങൾ അതാർക്കും കാണാനില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചോക്കെ. നമുക്ക് അതേ സമയത്ത് ഇതുപോലത്തെ കുടുംബങ്ങളോട് നമ്മൾ നല്ല നിലക്ക് ആരോടും വെറുപ്പില്ലാതെ, ഇനി വെറുപ്പുണ്ടെങ്കിൽ എൻ്റെ വാക്കിലോ എൻ്റെ പ്രവൃത്തിയിലോ നിനക്ക് വല്ല വിഷമമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല വിഷമം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പൊരുത്തപ്പെടണം. അങ്ങനെ പൊരുത്തം ചോദിച്ചും കൊണ്ട് ആ അതബോടുകൂടെ എന്താ പറയാ, ചെറിയ കുട്ടികൾ വലിയ ആൾക്കാരോട് കുടുംബക്കാരെ പരിചയപ്പെടുത്തുക. ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, ഇതെന്റെ വാപ്പാന്റെ അനുജന്റെ മക്കളാണ്, ഇതെന്റെ എളാമാന്റെ മോളാണ്. ഇതിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ നമ്മളെ മക്കളത് പഠിക്കുകയാണ്. എല്ലാം മോഡേൺ ടെക്നോളജിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുമ്പോ നമ്മള് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയാണ്. ഇന്ന് എന്ത് ചോദിച്ചാലും ടെക്നോളജിയിലെ ആൻസർ പറയും, അല്ലേ? ആണോ? ഡൗട്ടുണ്ടോ? നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴേക്കും പിറ്റേ ദിവസം രാവിലെ വാട്സപ്പിൽ ഏതാ സ്റ്റേറ്റസ് ഇടേണ്ടത്, അല്ലേ? സ്റ്റേറ്റസ് ഇടേണ്ട നമ്മൾ ചിന്തിക്കും. അത് റബീഉൽ അവ്വൽ മാസം 12 രാത്രിയാണെങ്കിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എന്തെങ്കിലും സ്റ്റേറ്റസ് ഇടും. അതല്ല എങ്കിൽ നമ്മൾ ആരെങ്കിലും നോവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ല സ്റ്റേറ്റസും ആ പറയപ്പെട്ട വ്യക്തിക്ക് അത് ഉത്തരമായിട്ടോ ചോദ്യമായിട്ടോ അത്തരത്തിലുള്ള സാധനം നമ്മൾ ഇടും. നമ്മുടെ കൽബ് അത് സലീമാവണം. കൽബ് റാഹത്തുള്ള കൽബായി മാറണം. ആ മാറണമെങ്കിൽ മാഷാ അല്ലാഹ് നീട്ടുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇനിയിപ്പോ അടുത്തത് നല്ല ഇൽമാണ്. ഇങ്ങനെ ധാരധാരമായി ഇറങ്ങി വരുന്ന ഉസ്താദിന്റെ ആ വാക്കുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ് നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ അഹ്ലുകാർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തിൽ നമ്മളെ പഠിപ്പിക്കേണ്ട ഒരൊറ്റൊരു കാര്യം, നമ്മുടെ മക്കൾക്ക് നമ്മുടെ വീട്ടിൽ നമ്മള് വാപ്പയും ഉമ്മയും ഉമ്മയുമുണ്ടെങ്കിൽ ആ മക്കളോട് നല്ല രീതിയിൽ ബാടാ പോടാ എന്നല്ല പറയുന്നുണ്ട്. ഇങ്ങനെ
വാടാ പോടാ അങ്ങനല്ല. എളുവാ. അത് പറഞ്ഞാൽ നമ്മുടെ നാവിനൊന്നും കുറയൂലല്ലോ. കുറയോ? നമ്മളെ ഗത്ത് കുറയോ? നമ്മളെ ആ ഒരു സ്റ്റാൻഡേർഡിന് വലിപ്പം കുറയോ? കുറയും. കാരണം ഞാൻ എൻ്റെ വയസ്സിനേക്കാളും ചെറിയോനെയാണ് ഞാൻ എന്താക്കുന്നുള്ളത്, ബഹുമാനിക്കുന്നുള്ളത്. എൻ്റെ മോനെയാണ്. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ട കായാർ ഫാമിലിയുള്ള അതേപോലെ ഇവിടെ ഇരുന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട ഇഷ്ടജനങ്ങളോട് പറയാനുള്ളത്, ഏത് ചിപ്പിന്റെ അകത്താണ് മുത്തുള്ളത് നമുക്കറിയില്ലല്ലോ അല്ലേ? ക്വാളിറ്റി ആരും ദുആ ചെയ്യട്ടെ, ആമീൻ പറയാൻ നമ്മുടെ നാവ് അത് റെഡി ആയിട്ട് വേണം. ചില ആൾ പറയും അല്ലാഹു ഖൈറിലാക്കട്ടെ, അവൻ ലാട്ടുപോട്ട് മനുഷ്യനാണ്, ആമീൻ പറയാൻ നമുക്കറിയില്ല. അതേ സമയത്തോ നല്ലൊരാള്, അതായത് വലിയ കാര്യപ്പെട്ട ഒരാൾ വന്നാൽ അയാളുടെ ദുആക്ക് മാത്രം ആമീൻ വേർതിരിക്കരുത് ആരെയും. ആര് ദുആ ചെയ്താലും ആ ദുആക്ക് ആമീൻ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറി കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി ഇന്നത്തോടെ അവസാനിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരേക്കും, ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞ 2 കൊല്ലം SK ഹാളിലല്ലേ, കഴിഞ്ഞ 2 കൊല്ലം SK ഹാളിൽ പിന്നെ ഓൺലൈനിൽ ഇങ്ങനെയൊക്കെ നടത്തി വന്ന പരിപാടി മാഷാ അല്ലാഹ് ബാറക്കല്ലാഹ്. അല്ലാഹു നിങ്ങൾക്കും ഇതിനു വേണ്ടി ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഡെലിഗേറ്റ് ചെയ്ത എല്ലാ ആൾക്കാർക്കും പാപ്പ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ മദദിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൽബ് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇരുന്നും കൊണ്ട് നിങ്ങൾ ചോദിക്കുക യാ റസൂലല്ലാഹ് ഇത്തരത്തിലുള്ള കുടുംബ ബന്ധം ചേർക്കൽ പരിപാടിയിലാണ് യാ റസൂലല്ലാഹ് ഞാൻ ഉള്ളത്. എനിക്ക് വല്ല തെറ്റുകളും വന്നിട്ടുണ്ടാകാം, എന്റെ നാവിലൂടെ ഞാൻ വല്ലതും സംസാരിച്ചിട്ടുണ്ടാകാം, ഞാൻ വല്ലൊരുത്തനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാകാം. എല്ലാത്തിനും ഈ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള സമയങ്ങളിലൂടെ സഞ്ചരിക്കുന്ന റബീഇന്റെ മാസത്തിൽ വിനീതനായ ഞാൻ ചോദിക്കുകയാണ് യാ റസൂലല്ലാഹ്, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും എന്റെ ഭാര്യ മക്കൾക്കും എന്റെ അഹ്ലുകാർക്കും എന്നോട് ബന്ധപ്പെട്ട ഇഷ്ടപ്പെട്ട എത്രയോ അഹ്ലുകാർ സ്നേഹിതന്മാർക്കൊക്കെയും നീ പൊരുത്തപ്പെട്ട് തരണം എന്ന് റബ്ബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖേന ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ കൈവിടൂല. അത് ഉറപ്പാണ്. കുടുംബ ബന്ധം ചേർക്കലിലൂടെ എന്തൊക്കെയാ നേട്ടങ്ങൾ ഉണ്ടാവുക, കുടുംബജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാവും, ആയുസ് നീളമാകും, ഇതൊക്കെയും ബെനിഫിറ്റ്സ് ആണ് യു ആർ ഗോയിങ് ടു ഗെറ്റ്. സോ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സ്പെഷ്യലി എല്ലാവർക്കും ഇതെന്തിനാണ് സന്തോഷം കൊണ്ട് പറയുന്ന അറിയില്ല, ഉള്ളിലുള്ള ഒരു സന്തോഷം. ഗെറ്റ് ടുഗെദർ വെറും ഒരു പേര് മാത്രമല്ല, മറിച്ചോ അതൊരു വല്ലാത്തൊരു സംരംഭത്തിന്റെ ആഘോഷത്തിന്റെ പുളകിതമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെലവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമ്മിൽ മുഖം നോക്കുമ്പോൾ ചിലപ്പോ ഓ നോക്കിയാൽ എന്താ ഓനിക്ക് ചിരിച്ചൂടെ, അല്ലെ ഞാൻ നോക്കിയാൽ അല്ലല്ല, അത് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. ഇത് എന്റെ ഡ്യൂട്ടിയാണ്. മുത്തറസൂലുള്ളാഹി തങ്ങൾ എന്നെ നോക്കുന്നുണ്ട്. എന്നെ നോക്കുമ്പോ എന്റെ മുത്തറസൂലുള്ളാഹി തങ്ങൾ എന്താ ചെയ്യാൻ പാടില്ല, ഓന്റെ മനസ്സിൽ ക്ലിയർ ഇല്ല, എന്നിട്ട് ഓൻ ചിരിക്കുക. അല്ലല്ല, പൊരുത്തപ്പെട്ട് റബ്ബേ ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും വാക്കിലോ ഇത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊരുത്തപ്പെടണം യാ അല്ലാഹ്, ഒന്ന് പൊരുത്തപ്പെട്ട് തരണം യാ റസൂലല്ലാഹ്. ഇങ്ങനെ മനസ്സറിഞ്ഞിങ്ങനെ പറയുമ്പോ ആ മനസ്സിൽ എന്തുണ്ടാവും, ഒരു പ്യൂരിഫിക്കേഷൻ ഉണ്ടാവും, പ്യൂരിഫിക്കേഷൻ ഓഫ് ഹാർട്ട്. ആ പ്യൂരിഫിക്കേഷൻ ഓഫ് ഹാർട്ട് കിട്ടിയാലും തന്നെയാണ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ജലസി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പോവും. അത് എവിടെയും ഒട്ടിപ്പിടിപ്പിക്കാൻ പാടില്ല. ഈ ജലസി എന്നുള്ള സാധനം എവിടെയും ഒട്ടിപ്പിടിപ്പിക്കാൻ പാടില്ല. അസൂയ ഉണ്ടാവാൻ പാടില്ല. അസൂയക്ക് മരുന്നില്ല. വേണ്ടത് എന്താണെന്നറിയോ, മറ്റൊരുത്തിനേക്കാളും എങ്ങനെയാണ് കുടുംബത്തിനെ സ്നേഹിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ കാലത്ത്, ഈ അവസാന കാലഘട്ടത്ത് ഏറ്റവും വലിയ കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ് എന്താണ്, കുടുംബത്തെ ചേർത്ത് പിടിക്കൽ എന്നുള്ളത്.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഉമ്മ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ, ഇങ്ങനെ പറയപ്പെടാൻ പോയി കഴിഞ്ഞാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓട്ടോബയോഗ്രഫി, ഐ വാണ്ടഡ് ടു നോ ദ ബെസ്റ്റ് ഓഫ് ദി ലൈഫ്, I wanted to know the best of the life, one who holds today an undisputed sway over the hearts of millions of mankind. ഇതാര് പറയുന്നത്? ഇതാരാ പറയുന്നത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞ ആൾക്ക് ഞാൻ ഒരു നല്ലൊരു സമ്മാനം തരും. ഇന്ദിന മക്കളെ നാളിന്, ഇന്ദിന മക്കളെ മുന്തിന ജനാംഗ. അങ്ങനെയാ? എനിക്ക് കന്നഡ അത്ര പിടുത്തം കിട്ടില്ല. ഒരാൾക്ക് പറയാൻ പറ്റുമോ? ഐ വാണ്ട് ടു നോ ദി ബെസ്റ്റ് ഓഫ് ദി ലൈഫ്, വൺ ഹു ഹോൾഡ്സ് ടുഡേ an undisputed sway over the hearts of millions of mankind. ആര്? ആ ചുവപ്പ് ഡ്രസ് ഇട്ട ആള് നിങ്ങളെന്നെ? അബ്ദുൽ കലാം? അല്ല. സന്തോഷം. എഴുന്നേറ്റ് നിന്ന് പറയാനുള്ള ഒരു ഇത് കാണിച്ചല്ലോ, സന്തോഷം. മാഷാ അല്ലാഹ്. വേറെ ആരെങ്കിലും? എനിവൺ? ആര്? ബെർണാഡ് ഷോ. സോറി സർ. അഗൈൻ ലാസ്റ്റ് ചാൻസ്. ആരുമില്ല. അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കും. അപ്പൊ ഒന്നും കൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ സ്വലാത്തും പറഞ്ഞിട്ട് എല്ലാവരും മുന്നിലേക്ക് വരും. ആരും ബാക്കിലേക്ക് ഇങ്ങനെ ഛിദ്രമായിട്ടിരിക്കലല്ല, കൂട്ടമായിട്ട് കയ്യോട് കൈ ചേർത്ത് എന്റെ മുന്നിലേക്കല്ല, സഫായിട്ട് കസാരയിൽ ഇരിക്കുക. ആ വരുന്ന സമയത്ത് ഒരു സ്വലാത്തും ചെല്ലുക. അതെനിക്ക് വേണ്ടിയിട്ടല്ല, ഷഫീഉനാ റസൂലുള്ളാഹി ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇരിക്കലല്ല. അതാ തർത്തീബാത്തുകൾ ഉണ്ടല്ലോ, കസാര വെച്ചിട്ടുള്ള രീതി ഉണ്ടല്ലോ, അതൊരു സ്റ്റൈലല്ലോ അല്ലേ? മാഷാ അല്ലാഹ്. സ്വീകരിക്കണം റഹ്മാനെ. നമ്മൾ ആരെക്കാലും എന്തല്ല വലിയൊരുന്നല്ല. എപ്പോ എവിടെ എങ്ങനെ ഈ നാട് കൊണ്ട് പോകുന്ന സമയത്ത് ചിരിച്ചിട്ടാണോ പോകുന്നത്, ചിരിക്കാതെയാണോ പോകുന്നത്, ഒന്നും നമുക്ക് ഗ്യാരണ്ടീഡ് അല്ല. ആണോ അല്ലേ? അല്ല. ഞാൻ പറഞ്ഞ വേർഡ്സില്ല, വേറെ ആരുമല്ല. നിങ്ങള് എനിക്കൊന്ന് പറഞ്ഞ വിഷമില്ലല്ലോ. ആരോഗ്യമുള്ള ആൾക്കാരൊന്ന് തർത്തീവാക്കുക. കസാര മൊത്തം ഇവിടുന്ന് എഴുന്നേറ്റാലും സാരില്ല, ഈ കസാരയിലൊന്നും എല്ലാരും. മാഷാ അല്ലാഹ്. ഇതെന്തിനാണ് അവർ പറയുന്നത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിലപ്പോ ഹുദൂരിയത്തുണ്ടെങ്കിലോ, നമ്മുടെ കണ്ണിന് കാണാൻ ശക്തിയില്ല എന്ന് മാത്രം. ആ വരുമ്പോ ആ മട്ടം പോലെ അങ്ങോട്ട് ഇരുന്ന് അതല്ല ആ ബറക്കത്ത് അങ്ങനെ എടുക്കുമ്പോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ എന്തായിരിക്കും സന്തോഷം. അന്ന് മക്കത്ത് മുത്ത് റസൂലുള്ളാഹി തങ്ങൾ വിട്ട് മദീനയിലേക്ക് വരുമ്പോ മദീനയുടെ ജനങ്ങള് എന്താ ചെയ്ത് സഫായി നിന്നും കൊണ്ട് ത്വലഅൽ ബദ്റു അലൈന പാടിയില്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ത്വലഅൽ ബദ്റു അലൈന അറിയില്ല? എന്നാ നിങ്ങള് പാടി. അങ്ങനെ കായാർ ഫാമിലിക്ക് പവർ ഇല്ലാന്ന് മനസ്സിലായി. ഈ മൈക്ക് വേണ്ട. طلع البدر علينا
ക്ഷീണം കൊണ്ട് പാടാ, ക്ഷീണം കിട്ടുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ജ്യൂസ് കിട്ടിയില്ല? വെൽക്കം വരുമ്പോ വെൽക്കം ഡ്രിങ്ക് കിട്ടിയിട്ടില്ല? എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ആര് റബ്ബേ, വെറും കളിയാക്കുന്ന കളിയായി പോയോന്നോ വിഷമമുണ്ട് നിങ്ങൾക്ക്? ഉണ്ടോ? വാക്കുകൾ ചുരുക്കുക. ഉസ്താദ് വരികയാണ്, ഉസ്താദ് വന്നിട്ട് ഉഷാറാക്കി തരും. എനിക്കൊന്നും അതിന്റെ പവറില്ല, ഉസ്താദിനാ പവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ ബാപ്പുജി പണ്ടെവിടെയോ കേട്ടിനി വാക്ക്. ബാപ്പുജി പറഞ്ഞതാ. എന്താണ്? ഐ വാണ്ടഡ് ടു നോ ദി ബെസ്റ്റ് ഓഫ് ദി ലൈഫ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ മുസ്ലിമായി ജനിച്ചു, അൽഹംദുലില്ലാ. അതെങ്കിലും പറയാലോ, അൽഹംദുലില്ലാ. എനിക്ക് വേണ്ടി പറയണ്ട നിങ്ങള്, നിങ്ങൾക്ക് വേണ്ടി തന്നെ പറഞ്ഞോളി. എനിക്ക് വേണ്ടി നിങ്ങളൊന്നും പറയണ്ട, എനിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടിച്ചിട്ടിരിക്കണ്ട. ഞാൻ നിർത്തിയിട്ട് പോട്ടെ. അടുത്ത ഉസ്താദിന്റെ നല്ല പ്രസംഗം. വിഷമുണ്ടോ? തോട്ടാനിലൊക്കെ പറയാ, തങ്ങളെ എന്നെ കൊടുക്കരുത്, നിങ്ങളെ കൊടുക്കൂല. അല്ലാ മാഷാ അല്ലാ, അവരുടെ വീട്ടിൽ നല്ല റാഹത്തുള്ള മൗലിദ് പരിപാടി ഉണ്ടായിരുന്നു, പോയിരുന്നു, സന്തോഷം. അങ്ങനെ ഈ ലോകമൊട്ടാകെയും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടി പുകഴ്ത്തിയ ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും ഉസ്താദന്മാർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അല്ലാഹുവേ, പരിശുദ്ധമായ കയാർ ഫാമിലി ഈ സംഘടിപ്പിച്ച ഹുബ്ബുർ റസൂൽ കോൺഫറൻസ്. ഹുബ്ബുർ റസൂൽ എന്ന് പറയുമ്പോൾ പോരട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിപ്പോ ഒരു ട്രെൻഡിങ് നെയിമായി മാറി. അതിന്റെ അപ്പുറത്ത് ഒരു റസൂൽ എന്ന് പറയുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനുള്ള നാവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല നാവ് തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടി പുകഴ്ത്താനും ചൊല്ലി പുകഴ്ത്താനും അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കാനും. ആർക്ക് പഠിപ്പിക്കാനാ? നമ്മുടെ ശരീരത്തിന് പഠിപ്പിക്കാനാ. നമ്മളും പഠിക്കണം, അത് കഴിഞ്ഞ് നമ്മളെ ശരീരത്തിന് പഠിപ്പിക്കണം. ഇന്നിവിടെ ഗെറ്റ് ടുഗെദർ നടത്തി. ആർക്ക് വേണ്ടി? ആര് പഠിപ്പിച്ചു തന്നിട്ടാണ്? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ വാക്കുകൾ ഞാൻ പൂർത്തിയാക്കുകയാണ്. ബെസ്റ്റ് ഓഫ് ദി ലൈഫ് കിട്ടാത്തൊരു മനുഷ്യനാണോ മൂപ്പര്? അല്ല. എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താലും മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റിയിൽ കാണിക്കുന്നത് ആരെയാണ്? എല്ലാവർക്കും അറിയാം, പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ആൾക്കാർ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ പഠിച്ച് വരുമ്പോ നമ്മളും പഠിക്കാത്ത അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് കിട്ടാൻ കഴിയാണ്ട് പോകുന്ന ഒരു നഷ്ടമായി ഒരു കാര്യവും നമ്മളിൽ നിന്ന് പോകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ തന്നെ ഇൻഷാ അല്ലാഹ് നാക്കിക്കോളി മനസ്സുകൊണ്ട്. ഈ പരിപാടി കായാർ ഫാമിലിയിൽ സംഘടിപ്പിച്ചവരുണ്ടെങ്കിൽ അവർക്കൊരു നേട്ടം കിട്ടണമെങ്കിൽ ഞാൻ ഈ മജ്‌ലിസ് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാതെ തന്നെ എൻ്റെ നാവിലൂടെയും എൻ്റെ റൂഹിലൂടെയും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നല്ലൊരു ഗിഫ്റ്റ് സ്വലാത്ത്, അത് ഡെയിലി കണക്ക് വേണ്ട, അങ്ങോട്ട് ചെല്ലിയാ മതി. എന്നിട്ട് ഈ റബീഉ കഴിഞ്ഞിട്ട് അടുത്ത റബീഉ 12 രാത്രി അതേ പുലർച്ചയ്ക്ക് നമ്മുടെ നാടിന്റെ പള്ളികളിൽ നടക്കുന്ന മൗലിദ് പരിപാടിയിൽ നമ്മൾ പോയി കൂടിക്കൊടുക്കുമ്പോ യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഞാനൊരു പാവിയാണ് യാ റസൂലല്ലാഹ്, എന്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട് യാ റസൂലല്ലാഹ്. ഈ പാതിരാ നേരത്ത്, ഈ ലോകമൊക്കെയും പാടിപ്പുകഴ്ത്തുന്ന ഈ ഒരു നേരത്ത് ഞാൻ ഇത്ര ഒരു ചെറിയൊരു സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ട് യാ റസൂലല്ലാഹ്. അതങ്ങ് സ്വീകരിച്ചാലും യാ റസൂലല്ലാഹ്, അങ്ങയിലേക്ക് ഞാൻ ഹദിയ ചെയ്യുകയാണ് യാ റസൂലല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നശ്റക ബൈത്തും മറ്റുള്ള ബദ്ഹുകളൊക്കെ പാടുമ്പോ നിങ്ങൾ 2 കരങ്ങളാൽ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ കിട്ടുന്ന നിങ്ങൾക്കുള്ള റിസൾട്ട് ഉണ്ടല്ലോ, അതൊരു ഫാന്റാസ്റ്റിക് ആണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് സ്വലാത്തുകളും സലാമുകളും ഒക്കെ ചെല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് നമ്മളറിയാതെ നമ്മുടെ റൂഹ് മദീനയിലെത്താൻ ഒരു വഴി ഈ പരിപാടിയുടെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചിട്ടും നിങ്ങൾ എല്ലാവരും ബ്ലെസ്ഡ് ആവേണ്ടത് എന്താ വെച്ചാല്, ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇങ്ങനത്തെ ഒരു മാസത്തിൽ ഇവിടെ വെച്ച് നടത്തിയ കായാർ ഫാമിലിക്ക് അല്ലാഹു എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകളെ ചുരുക്കുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എല്ലാ സഹോദരന്മാരും കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി. ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله صلى الله عليه وسلم. خذ بيدي قلت حيلتي أدركني. أما بعد فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين. والحمد لله رب العالمين. هذا ابن خير عباد الله كلهم. هذا التقي النقي الطاهر العلم. يغضي حياء ويغضى من مهابته. فما يكلم إلا حين يبتسم. سهل الخليقة لا تخشى بوادره. يزينه اثنان حسن الخلق والكرم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم नबी का नाम लेते हैं दिल को सुकून मिलता है इनकी याद में हर गम छुप जाता है ना बन सकेगी ना बन सकेगा मिसाल तेरी सल्लल्लाहु अलैहि वसल्लम जवाब तेरा सल्लल्लाहु अलैहि वसल्लम जो इनके इश्क में फना हो जाए वही दिल मदीने को पा जाए मदीने का मंजर हो सामने मेरे दिल से निकल जाए सब गम और अंधेरे हर दिल की दुआ है मदीना नसीब हो जिंदगी की सबसे बड़ी सआदत ये हो हर कोई फिदा है बिन देखे दीदार का आलम क्या होगा വിശിഷ്യ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള കായാറ് ഫാമിലി കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് പ്രിയങ്കരനായ സ്നേഹിതൻ സിദ്ദീഖ് സഖാഫി കായാർ നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ സഭാധ്യക്ഷനും കായാർ ഫാമിലി കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ പ്രിയങ്കരനായ അബ്ദുൾ റസാഖ് ഹാജി, സ്റ്റേജിലും സദസ്സിലുമുള്ള ഈ മഹത്തായ ഫാമിലി കമ്മിറ്റിയുടെ സമോന്നതരായ നേതാക്കൾ, സംഘാടകർ, മുഴുവൻ ഫാമിലി മെമ്പർമാർ, ഈ മഹത്തായ സദസ്സ് ധന്യമാക്കി തന്ന നല്ലവരായ സഹോദരങ്ങൾ, ഉമ്മമാർ, സഹോദരിമാർ, ഈ പരിപാടി ഓൺലൈൻ വഴി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ നല്ലവരായ സ്നേഹജനങ്ങൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലത്ത് പോയി വഅദ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നും വഅദ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ബാംഗ്ലൂർ ശിവാജി നഗറിലായിരുന്നു, മസ്ജിദുൻ നൂറിലായിരുന്നു ഇന്നലത്തെ വഅദ്. ഒരുപാട് പള്ളി കമ്മിറ്റിക്കാര് ക്ഷണിച്ച വഅദിനാണ് ഞാൻ പോയത്. അതുപോലെ സ്വലാത്ത് കമ്മിറ്റി, ഉറൂസ് കമ്മിറ്റി, അതുപോലെ തന്നെ ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളിലൊക്കെ ഞാൻ പോയി സംബന്ധിച്ചിട്ടുണ്ട്, വഅദ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കുടുംബം, ആ കുടുംബത്തിലെ എല്ലാ മെമ്പർമാർ, പ്രത്യേകിച്ച്
ഒരു കുടുംബത്തിന്റെ പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ കീഴിൽ ഒരുപാട് നല്ല പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ഹബീബായ അഷ്റഫുൽ ഖൽഖ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാനും കേൾക്കാനും വേണ്ടി മാത്രം നമ്മുടെ ഈ കായാറ് ഫാമിലി എന്ന ഈ അനുഗ്രഹീതമായ കുടുംബം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി എന്തുകൊണ്ടും ഒരു വ്യത്യസ്തമാർന്ന പരിപാടിയാണ് എന്ന് പറയുന്നതോടൊപ്പം ഈ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും ഈ കായാറ് ഫാമിലിയിലെ മുഴുവൻ അംഗങ്ങൾക്കും ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. അല്ലാഹു നമുക്കെല്ലാം അവന്റെ പൊരുത്തത്തിലായി നല്ല ആരോഗ്യമുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബത്തിൽ അല്ലാഹു നല്ല ഐക്യവും ഒത്തൊരുമയും അല്ലാഹു ഇന്ന് ജീവിച്ചിരിപ്പുള്ളവർക്കിടയിൽ മാത്രം അല്ല, നമ്മുടെ മക്കളെ മക്കള് ഖിയാമത്ത് നാൾ വരെ വരുന്ന ഈ കുടുംബത്തിലെ മുഴുവൻ സന്താന പരമ്പരകൾക്കിടയിൽ അല്ലാഹു നിലനിർത്തി തരട്ടെ. മറ്റുള്ള എല്ലാ കുടുംബത്തിനും മാതൃകയാക്കാൻ പറ്റിയ പരുവത്തിൽ അല്ലാഹു ഈ കുടുംബത്തെ ഉയർത്തുകയും വളർത്തുകയും ചെയ്യട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. കായാറ് ഫാമിലി എല്ലാരും ഈ പോസ്റ്റർ കണ്ടപ്പോ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ ഉസ്താദെ നിങ്ങളും ആ ഫാമിലിയിലെ ഒരു മെമ്പർ ആണോ? അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കണത്. ഇപ്പൊ ഞാനായിരിക്കും ഇപ്പൊ ഈ ഫാമിലിയിൽ പെടാത്തവൻ ഞാൻ മാത്രമായിരിക്കും. അപ്പൊ അതെന്താ അങ്ങനെ ഒരു ഫാമിലി സംഘടിപ്പിക്കണ പരിപാടി എന്നിങ്ങനെ ഓരോരുത്തരും പിന്നെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഫാമിലിയിലെ മെമ്പർ ആണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ആ ഫാമിലിയിലെ മെമ്പർമാരെ ഒരുപാട് പേരോട് എനിക്ക് വലിയ ബന്ധമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു വലിയ ഒരു ആവേശമാണ് ഈ കായാറ് ഫാമിലി എന്ന്. ഞങ്ങള് നമ്മുടെ സിദ്ദീഖ് സഖാഫി ഞങ്ങളൊക്കെ ഒരേ ദർസിൽ ഓതി പഠിച്ചവരാണ്. അന്ന് അദ്ദേഹത്തെ ആരും സിദ്ദീഖ് എന്ന് പേര് പറയാറില്ല. അദ്ദേഹത്തെ എല്ലാരും വിളിക്കല് കായാറ് എന്നാണ്. എവിടെയാണ് കായാർ എന്ന് വിളിക്കുക? മലപ്പുറം ജില്ലയിൽ, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഓതിപ്പടിക്കണ ദർസിൽ കായാറിനെ പറയാറുള്ളൂ. അയാളെ നാട്ടിലേക്ക് ഇതിലേക്ക് കുടുംബത്തേക്ക് ചേർത്തിട്ട്. അപ്പോ അൽഹംദുലില്ലാ അങ്ങനെ ഇന്നത്തെ ഈ പോസ്റ്റർ കാണുമ്പോഴൊക്കെ വലിയ കായാറ് ഫാമിലി എന്നിങ്ങനെ ആളുകളൊക്കെ വലിയ ആവേശത്തോടുകൂടെ കണ്ട സന്തോഷ രംഗം എന്നോടൊക്കെ പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാര് അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. എന്നോട് പറഞ്ഞു, സ്ത്രീകൾക്ക് ഉസ്താദെ ഇരിക്കാൻ സ്ഥലല്ല, അത്രയും സ്ത്രീകൾ നമ്മുടെ കുടുംബത്തിലെ ഉമ്മമാര് സഹോദരിമാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് നേരത്തെ എന്നോട് പറഞ്ഞത് ഞാൻ കേട്ടു. അല്ലാഹുവേ ആ ഉമ്മമാർക്ക് മുഴുവനും ആ സഹോദരിമാർക്ക് മുഴുവനും ദുനിയാവിലും ആഖിറത്തിലും നീ വലിയ സന്തോഷം അവർക്കും അവരോടൊപ്പം നമുക്കും നീ നൽകണേ റഹ്മാനെ. നാം ഈ ഒരുമിച്ചു കൂടിയിട്ടുള്ളത് ഹബീബായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നാം ഈ ഒരുമിച്ചു കൂടിയിട്ടുള്ളത്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരികയും ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ റബീഉൽ അവ്വൽ നമ്മോട് വിട പറയുകയാണ്. അല്ലാഹു ഇത് നമ്മുടെ അവസാനത്തെ റബീഉൽ അവ്വൽ ആക്കാതിരിക്കട്ടെ.
ഇനിയും നമ്മുടെ ആയുഷ് കാലങ്ങൾക്കിടയിൽ ഒരുപാട് റബീഉൽ അവ്വൽ മാസങ്ങളെ വെൽക്കം ചെയ്യാനും വരവേൽക്കാനും മൗലിദുകളെ കൊണ്ട് സ്വലാത്തുകളെ കൊണ്ട് നബി ചര്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചര്യയെ കൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസങ്ങളെ മുഴുവനും ധന്യമാക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഭൗതികവും പാരത്രികവും രക്ഷപ്പെടാൻ നമ്മുടെ മുന്നിലുള്ള ഒരൊറ്റ പോംവഴിയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ സന്തോഷിക്കുന്നത് എല്ലാം വലിയ സൽക്കർമ്മങ്ങളാണ് എന്നതിൽ സംശയമില്ല. പക്ഷെ ഇന്ന് ഈ ഒരു ഫാമിലി ഇവിടെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ഇവിടെ സംഗമിക്കുമ്പോൾ, ഈ കുടുംബം സംഗമിക്കുമ്പോൾ ഇവിടുന്ന് ഒരു പ്രതിജ്ഞ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഞാനൊരു നീണ്ട വാളൊന്നും പറയാൻ ഇപ്പോൾ ഇന്നത്തെ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇവിടെ നോട്ടീസിൽ കാണുന്നത് വൈകുന്നേരം 4 മണിക്ക് തുടങ്ങിനോ 4 മണിക്ക് തുടങ്ങിനല്ലേ, പറഞ്ഞതുപോലെ വൈകുന്നേരം തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് കുറെ നീട്ടിയിട്ട് പിന്നെ വൈകുന്നേരം തന്നെ എത്തിയവരുണ്ടായിക്കോണമെന്നില്ല, മഗ്‌രിബിന് പിന്നെ എത്തിയവരും ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ പോലെ ഇപ്പൊ വന്നിട്ടിരുന്നവരും ഉണ്ടാവും. എന്നാലും കുറെ നേരത്തെ വന്ന് ഇരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എനിക്കും ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 9:10 ഫ്ലൈറ്റിൽ എനിക്ക് ദുബായിലേക്ക് പോകാനുള്ളത്. നാളെ രാത്രി ദുബായിലാണ് വാഴ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സദസ്സിൽ ഒറ്റ കാര്യം എനിക്ക് ഈ കുടുംബത്തോടും എന്നോടും പറയാനുള്ളത്, ഈ സദസ്സിൽ നിന്ന് നാം ഒരു പ്രതിജ്ഞ എടുക്കണം. എന്താണ് പ്രതിജ്ഞ? ഈ കുടുംബം ഹബീബായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിൽ പകർത്തുന്ന കുടുംബമായി മാറണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. കായാർ ഫാമിലി എന്ന് പറഞ്ഞാൽ അതിലിപ്പോ എല്ലാരും ഉണ്ടാവും. ഉപ്പാപ്പമാരുണ്ടാവും, ഉമ്മാമ്മമാരുണ്ടാവും, അവരെ മക്കള്, പുള്ളിമാര്, പേരമക്കള്, ചള്ളിമാര്, ഓരമക്ക, ഓരപുള്ളോ, ഇങ്ങനെ ഒരുപാട് എളാപ്പ മൂത്താപ്പാന്റെ മക്കള്, അങ്ങനെ കെട്ടിയ ബന്ധം, കെട്ടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന ബന്ധം, ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിച്ച ബന്ധം, ഇങ്ങനെ എല്ലാം ഉണ്ടാവുമല്ലോ. ഈ കുടുംബം ഒരു പ്രതിജ്ഞ എടുക്കണം. ജീവിതകാലം ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുവന്ന കുടുംബമാണ് ഈ കുടുംബം എന്ന് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലയിരുത്തണം. റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ വിശ്രമിക്കുന്ന റൗള ഷരീഫിന്റെ ഉള്ളിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല പരിചയമുള്ള കുടുംബമായി കായാർ കുടുംബം മാറണം. അല്ലാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അതിന് ഏറ്റവും മുന്നിൽ കാണേണ്ടുന്ന പോംവഴി ഈ സദസ്സിൽ ഇരുന്ന് എന്റെ വാല് കേൾക്കുന്ന മുഴുവൻ പുരുഷന്മാരോടും മറക്കപ്പുറത്തിരുന്ന് വാല് കേൾക്കുന്ന എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും പറയുന്നു, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അങ്ങേ അറ്റത്തെ അടയാളം എന്താണ്?
നിങ്ങൾ ഈ സദസ്സിൽ വന്നിരുന്നത് അവിടുത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നെ നിങ്ങൾ വിളിച്ചപ്പോഴും ഞാനിവിടെ ഓടിയെത്തിയതും ആ നേതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ നേതാവിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എത്ര അച്ചടക്കത്തിൽ ഇരുന്നിട്ടാണ് ആ നേതാവിന്റെ പേര് കേൾക്കുന്നത്. ആ നേതാവുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നത്. തലക്ക് മുകളിൽ പക്ഷി വന്നിരുന്നത് പോലെ ആ തലയങ്ങ് ചലിപ്പിച്ചാൽ പക്ഷിയങ്ങ് പറന്നു പോകും എന്ന് ഭയക്കുന്ന ഒരാള് എത്ര ശ്രദ്ധയോടുകൂടെയാണോ ഇരിക്കുന്നത്, ആ ഇരുത്തമല്ലേ നിങ്ങളിൽ ഞാൻ കാണുന്നത്. അത് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ഇരുന്ന ഇരുത്തമാണ്. ഉസാമത്ത് ഇബ്നു ശരീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അങ്ങനെയാണ്, തങ്ങളെ സദസ്സിൽ നാം ഇരിക്കൽ എങ്ങനെയാണെന്നറിയുമോ? നമ്മുടെ തലക്ക് മുകളിലായി ഒരു പക്ഷി വന്നിരുന്നാൽ ആ പക്ഷി പറന്നു പോകാതിരിക്കാൻ എത്ര ശ്രദ്ധയോടെയാണോ ഇരിക്കുന്നത്, ആ ഇരുത്തമാണ് തങ്ങളെ സദസ്സിൽ നാം ഇരിക്കാറുള്ളത്. എന്നാൽ ഇതും തങ്ങളെ സദസ്സാണല്ലോ. ഈ കുടുംബമായ നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന് സംഘടിപ്പിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സായതുകൊണ്ട് തന്നെ എത്ര അതവോടുകൂടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്, എത്ര നല്ല ചിട്ടയോടുകൂടെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഇവിടുന്നൊരു പ്രതിജ്ഞയെടുക്കണം. സ്നേഹത്തിന്റെ അങ്ങേ അറ്റത്ത ഒരു അടയാളമുണ്ടല്ലോ, സ്നേഹത്തിന്റെ അങ്ങേ അറ്റത്തെ അടയാളമുണ്ടല്ലോ. എന്റെ വാല് കേൾക്കുന്ന ചെറുപ്പക്കാരെ, മറക്കപ്പുറത്തിരുന്ന് വാല് കേൾക്കുന്ന ഈ കുടുംബത്തിലെ എന്റെ അനുജത്തിമാരെ, സോഷ്യൽ മീഡിയകളിലൂടെ ഒരു പാട്ട് വൈറലായാൽ ആ പാട്ട് പാടുന്ന ചെക്കനെ കുറിച്ച് അറിയാനാണ് യുവാക്കൾ താല്പര്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു പാട്ട് വൈറലായാൽ ആ പാട്ട് പാടിയ പെണ്ണിനെ കുറിച്ച് അറിയാനാണ് യുവതികൾ താല്പര്യപ്പെടുന്നത്. ഇന്നത്തെ കാലത്തിന്റെ പോക്ക് വരവുകൾ അങ്ങനെയാണ്. എന്നാൽ നമ്മുടെ പ്രണയത്തിന്റെയും നമ്മുടെ സ്നേഹത്തിന്റെയും അങ്ങേ അറ്റത്തെ അടയാളമായി പണ്ഡിതന്മാര് പറയാനുള്ളത്, ആരെ സ്നേഹിക്കുന്നുണ്ടോ അവരെ പൂർണ്ണമായും അനുധാപനം ചെയ്യലാണ്. തഅസ്സിൽ ഇലാഹ വ അൻത തുൽഹിറു ഹുബ്ബഹു ഹാദാ മുഹാലുൻ ഫിൽ ഫിആലി ബദീഉ ലൗ കാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. മഹാന്മാര് എന്നോടും നിങ്ങളോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മനുഷ്യ, തഅസ്സിൽ ഇലാഹ, നീ വല്ലാതെ പറയുന്നു, നിനക്ക് അല്ലാഹുവിനോട് സ്നേഹമുണ്ടെന്ന് വല്ലാതെ പറയുന്നു. നിന്റെ പറച്ചില് വല്ലാത്ത പറച്ചിലാണ്, നിന്റെ പറച്ചില് വലിയ ജോറാണ്. അല്ലാഹനെ നീ സ്നേഹിക്കുന്നു എന്ന് നീ പറയുന്നു. പക്ഷേ തഅസ്സിൽ ഇലാഹ, നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന നിന്റെ റബ്ബിനെ എത്രയാണ് നീ ധിക്കരിച്ച് നടക്കുന്നത്? ഇത് അസംഭവ്യമാണല്ലോ മനുഷ്യ. മഹാന്മാര് ചോദിക്കുകയാണ്, ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളെ അനുധാപനം ചെയ്യലാണ് സ്നേഹത്തിന്റെ അങ്ങേ അറ്റത്തെ അടയാളം. ആ സ്നേഹിക്കുന്നയാളെ നീ ധിക്കരിച്ച് നടന്നാൽ, അയാള് പറഞ്ഞത് അനുസരിക്കാതെ നടന്നാൽ പിന്നെ അത് അസംഭവ്യമാണ്. അതിന് സ്നേഹമുണ്ട് എന്നല്ല പറയുന്നത്, സ്നേഹമില്ല എന്നാ പറയുന്നത്.
അതുകൊണ്ടല്ലേ ഒരു ഉമ്മ, ഈ മറക്കപ്പുറത്തിരിക്കുന്ന ഉമ്മമാരോട് ഞാൻ പറയണം, അല്ലാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഉമ്മ മോൻക്ക് തിന്നാൻ കൊടുക്കുക. നമ്മളൊക്കെ ഒരു കാലത്ത് ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിച്ചവരല്ലേ. ആ കൈ ചില ഉമ്മമാരെ കൈ ഇപ്പൊ കബറിലാണ്, ചില ഉമ്മമാരെ കൈ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു ഖബറിൽ കിടക്കുന്ന ഈ കുടുംബത്തിൽ ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ, ഈ സദസ്സിൽ വന്നിരുന്നവർ പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവർക്കൊക്കെ ഈ സദസ്സിന്റെ സന്തോഷം അവരുടെ ഖബറിലേക്ക് നീ ഇപ്പൊ എത്തിച്ചു കൊടുക്കണം റഹ്മാന്. ആ സന്തോഷം ഖിയാമത്ത് നാൾ വരെ, പുനർജന്മം വരെ ആ ഖബറിൽ നീ നിലനിർത്തണം റഹ്മാനെ. ഇന്ന് ഈ കുടുംബം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സംഗമിക്കുമ്പോ നമുക്ക് എന്തൊരാവേശാണ്. നിങ്ങളുടെ മുഖത്ത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം കാണുന്നുണ്ട്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നാൽ ഇവിടെ നമ്മൾ സന്തോഷിച്ചതിലേറെ സന്തോഷിക്കുന്നത് ഖബറിൽ കിടക്കുന്ന നമ്മുടെ മുൻഗാമികളായിരിക്കും, ഉപ്പാപ്പമാര്, ഉമ്മാമ്മമാര്, ഈ കുടുംബത്തിൽ മരിച്ചുപോയവർ. കാരണം എന്താണെന്നറിയോ, അവർക്ക് ഇന്നത്തെ ഈ സദസ്സിൽ വെച്ച്, അതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ വെച്ച് അവർക്കൊരു ദുആ കിട്ടിയല്ലേ, നമുക്ക് അവസാനം അവർക്കൊക്കെ നന്നായി ദുആ ചെയ്ത് പിരിയണം. അല്ലാഹുവേ നീ അവർക്കൊക്കെ വലിയ ദറജ നൽകണം റഹ്മാനെ. അവരുണ്ടായത് കൊണ്ടല്ലേ പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ നമ്മൾ ഇന്നിങ്ങനെ ഒരുമിച്ച് കൂടാൻ കാരണം. അവരുണ്ടായത് കൊണ്ടല്ലേ. അല്ലാഹു തആല അവർക്കൊക്കെ സ്വർഗത്തിൽ വലിയ പദവി കൊടുക്കട്ടെ. എന്നാൽ ഉമ്മമാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, അവരെവിടെ ഇരിക്കണം, എവിടെയാ? അപ്പൊ അടുത്ത് തന്നെ ഉണ്ട്. ഉമ്മമാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഒരു ഉമ്മ കുട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നു എന്ന് കരുതാ, സങ്കല്പിക്കാം. ഇന്നത്തെ മക്കൾക്ക് തിന്നുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇന്നത്തെ മക്കൾക്ക് അല്ലെ, ഓർക്ക് തിന്നാനൊന്നും വേണ്ട, അങ്ങനല്ലേ ഇന്നത്തെ പുള്ളോ, ഇന്നത്തെ മക്ക അങ്ങനെയല്ലേ. പണ്ടത്തെ മക്ക എന്ന് പറഞ്ഞാല് തിന്നാൻ ഓരെന്നെ ഇങ്ങോട്ട് ചോദിച്ചു ഉമ്മന്റെ അടുത്തേക്ക് വരും. ഉമ്മ ചോറ്, ഉമ്മ ചാറ്, അല്ലേ, ഉമ്മ കോതി, ഉമ്മ ബാധ. ഉമ്മ കോയി എന്നല്ല പറഞ്ഞേ, ഉമ്മ ബാധക്കാന്നല്ല പറഞ്ഞേ. അതെല്ലാം വേണോന്ന് പണ്ടത്തെ കുട്ടികള് അവരെന്നെ ഇങ്ങോട്ട് ചോദിച്ചു വരാറുണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനൊന്നുമില്ല. ഇന്നിപ്പോ ഉമ്മ നിർബന്ധിച്ച് പിടിച്ച് ഓനെ കൊണ്ടുവന്ന് കുർസിൽ ഇരുത്തിയിട്ട് നിർബന്ധിച്ചു കൊടുത്താല് അതും ഒന്നാ രണ്ടാ പിടി. ഇനിയിപ്പോ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കളെ നല്ലോണം തിന്നുന്നുണ്ടെങ്കിൽ അതിനിതൊന്നും എതിരല്ലവാ. അതെ, അങ്ങനെ ചില നല്ല നല്ല മക്കളെല്ലാം ഉണ്ടാവും, അത് വിഷയം വേറെ. അതേ സമയത്ത് ഉമ്മമാര് വല്ലാതെ നിർബന്ധിക്കും. എന്നിട്ടും ഈ കുട്ടികള് തിന്നാൻ കേൾക്കുന്നില്ലെങ്കിൽ ഉമ്മ അവസാനം കണ്ടുപിടിച്ച ഒരു റൂട്ടുണ്ട്, ഒരു ട്രിക്സ്. എന്താണെന്നറിയോ, നിക്ക് നണ്ടൊട്ട പിർസ ഇന്നെങ്കിൽ തിന്ന്, അല്ലെങ്കിൽ വേണ്ട. അതാ ചെറിയ മക്കളോട് പോലും നിന്റെ ഉമ്മ ആയ നണ്ടട്ട നിക്ക് പിർസ ഉണ്ടാ, തിന്ന്, ഇല്ലേ വേണ്ട. അത് കേട്ടാ പിന്നെ ഓൻ തിന്നാതിരിക്കുവോ? ചെറിയ പുള്ളോ, ചെറിയ മക്ക പോലും അവരെ കൽബിൽ ഉമ്മാനോട് വലിയ സ്നേഹം. ഇത് കേൾക്കുമ്പോ ഓനങ്ങ് തിന്നും, അല്ലേ, അവൻ തിന്നും. അതെന്തുകൊണ്ടാണ് ഉമ്മാനനുസരിച്ചത്? ഉമ്മാനെ സ്നേഹം, ഉമ്മാനോടുള്ള സ്നേഹം ആ കുട്ടിയുടെ കൽബിലുള്ളത് കൊണ്ടാണ്. എന്നാൽ മഹാന്മാര് ചോദിക്കാണ്, ലൗകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഓ യുവാക്കളെ, യുവതികളെ, നിങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിക്കുന്ന സ്നേഹം അത് യഥാർത്ഥ സ്നേഹമാണോ? തങ്ങളെ അനുസരിച്ചിട്ടല്ലാതെ ജീവിക്കാൻ കഴിയില്ല കേട്ടോ. മുൻഗാമികളായ മഹാന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് എത്രയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്. ലോകത്ത് സ്വഹാബത്തിന്റെ മഹത്വം ഒരാൾക്കുമില്ലല്ലോ. ഔലിയാക്കളുടെ നേതാവാരാണ്? ഔലിയാക്കളുടെ നേതാവ് ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം അശ്ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഞങ്ങളെ
ബോംബെ ഉസ്താദാണ് വരുന്നത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ബാക്കിയൊക്കെ ആ ഫാമിലിക്കാരാണ്, മിക്ക ആളുകളും. അല്ലാത്തവരുണ്ടാവും. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഔലിയാക്കളുടെ നേതാവായി അറിയപ്പെടുന്നത് ആരാണ്? ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ്. എന്നാലോ ആ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾക്കുള്ള പവറിനെക്കാളും ഏറ്റവും വലിയ പവർ സ്വഹാബത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനാണ്. എന്തേ കാരണം? ആ സ്വഹാബത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ചിലപ്പോൾ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടുണ്ടായ മഹത്വമാണെങ്കിലും ആ മഹത്വം അവർ മരണം വരെ നിലനിർത്തിയാൽ ആ പവർ ലോകത്തുള്ള സർവ്വ ഔലിയാക്കളെക്കാൾ വലിയ പവറാണ്. അതുകൊണ്ടല്ലേ ഒരു സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ഡെഫിനിഷൻ പറഞ്ഞ സമയത്ത്, നിർവചനം പറഞ്ഞ സമയത്ത് മഹാന്മാര് പറഞ്ഞത് എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ പോയി മുഅ്മിനായിട്ട് ഒരൊറ്റ മിനിറ്റ് ഒരുമിച്ച് കൂടിയാ മതി, സ്വഹാബിയാണ് കേട്ടോ. എന്നിട്ടോ അതേ ബന്ധത്തിൽ മരിക്കുകയും ചെയ്താൽ അവർ പിന്നെ സ്വഹാബിയാണ്. ഒരൊറ്റ മിനിറ്റ് തങ്ങളെ സദസ്സിൽ മോമിനായി ഒരുമിച്ചുകൂടി അതേ വിശ്വാസത്തിൽ ഈമാനോടെ മരിച്ചാൽ അവർക്ക് കിട്ടുന്ന പവറാണ് സ്വഹാബി. ലോകത്തുള്ള സർവ്വ ഔലിയാക്കളെക്കാൾ വലിയ പവർ ആ സ്വഹാബിക്കാണ് കേട്ടോ. എന്തുകൊണ്ടാണ് സ്വഹാബത്തിന് ഇങ്ങനെ ഒരു പവർ കിട്ടിയത്? അവര് നിസ്കരിച്ച നിസ്കാരമാണോ? ഓ ബാപ്പമാരെ, അവര് നോറ്റ നോമ്പാണോ? അവര് ചൊല്ലിയ ദിക്റുകളാണോ? അവര് ചൊല്ലിയ തസ്ബീഹുകളാണോ? ഇതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഞാനും നിങ്ങളൊക്കെ എത്ര വലിയ ഹതഭാഗ്യന്മാരാണ് ഒന്ന് തോന്നിപ്പോകാറില്ലേ? ഞാൻ എന്തിനാണ് ഈ കാലത്ത് ജീവിച്ചു പോയത്? റബ്ബേ, എന്നെയും കൂടി ആ ഹബീബിന്റെ കാലത്ത് ജീവിക്കാൻ ഒരവസരം തന്നിരുന്നെങ്കിലും ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദസ്സിൽ പോയി ഞാനും ഒരു മുഅ്മിനായി ഒരു മിനിറ്റ് ഞാനും ഒന്നാ സദസ്സിൽ ഇരുന്നിരുന്നെങ്കിലോ എന്ന് ഇത് പറയുമ്പോൾ നമുക്ക് അതേ ചിന്ത വരാറില്ലേ, തോന്നാറില്ലേ? പക്ഷെ സ്വഹാബത്തിന് അല്ലാഹു തആല വലിയ പവർ കൊടുത്തു. അത് എന്തിന്റെ പവറാണ്? ആരെ കൊണ്ട് കിട്ടിയ പവറാണ്? ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് കിട്ടിയ പവറാണ്. അതുകൊണ്ടാണല്ലോ ഓ ചെറുപ്പക്കാരാ, ഇന്ന് ചില കാട്ടി കൂട്ടുന്ന പ്രണയങ്ങളുണ്ട്. അത് ഹബീബിന് ആവശ്യമില്ല. ഇന്ന് ചില കാട്ടിക്കൂട്ടുന്ന പ്രണയങ്ങള് അത് കണ്ണുകെട്ടാണ്, യഥാർത്ഥ പ്രണയമല്ല. പറയുമ്പോ വല്ലാത്ത പറച്ചിലാണ്, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. പച്ചക്കുബ്ബയോട് സ്നേഹം വേണം, നല്ലതാണ്. മദീനയിൽ പോയി ആ പച്ചക്കുബ്ബ കാണാൻ അല്ലാ ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. ആ പച്ചക്കുബ്ബ കാണാതെ ഈ കുടുംബത്തിലെ ഒരൊറ്റ ആണിനെയും ഒരൊറ്റ പെണ്ണിനെയും നീ നിന്നിലേക്ക് മടക്കി വിളിക്കല്ലേ അല്ലാ. എന്താ പതക്കങ്ങളും ആ പച്ച കുബ്ബയിലേക്ക് നോക്കുന്നത് ഇബാദത്തുൻ യുസാബു അലൈഹാ കന്നദരി ഇലൽ കഅബത്തിൽ മുശറഫ എന്നല്ലേ ഇമാമികൾ കിതാബിൽ എഴുതിയത്. മക്കത്തെ കഅബയിലേക്ക് നോക്കുന്നത് ഇബാദത്താണ്. നോക്കിയാൽ കൂലി കിട്ടും. കഅബയിലേക്ക് നോക്കിയാൽ കൂലി കിട്ടുന്ന ഇബാദത്തായതുപോലെ
അതുപോലത്തൊരു ഇബാദത്താണ് പച്ചക്കുബ്ബയിലേക്ക് നോക്കിയാൽ കൂലി കിട്ടുന്ന ഇബാദത്താണ് പച്ചക്കുബ്ബയിലേക്ക് നോക്കൽ എന്ന് മഹാന്മാർ കിതാബിൽ പറഞ്ഞു. അള്ളാഹു ആ കുബ്ബയെ പല തവണ കാണാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. ജന്നത്തുൽ ബഖീയിലേക്കല്ലേ കൊണ്ടുപോകുന്നത്? ആ കൊണ്ടുപോകുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടോ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പച്ചക്കുബ്ബ കാണുന്ന വിധത്തിലല്ലേ ആ മയ്യിത്ത് ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോകുന്നത്? ഫാമിലി മെമ്പർമാര് മാത്രമല്ല, എന്റെ ഫാമിലി അടക്കം ഓരോ ഫാമിലിയെയും എനിക്ക് സ്വർഗത്തിൽ എത്തിക്കാൻ കഴിയണം. അതിന് ഞാൻ ശഫാഅത്തിന്റെ അധികാരം റബ്ബിനോട് ചോദിച്ചു വാങ്ങുന്നു സ്വഹാബ എന്ന് പറഞ്ഞതിന് ശേഷം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വാക്കാണ് എനിക്കും നിനക്കും പ്രതീക്ഷയുള്ളത്. അവിടുന്ന് പറഞ്ഞു, സ്വഹാബത്തെ, ആ എന്റെ ശഫാഅത്ത് മുത്തഖീങ്ങൾക്കല്ല കേട്ടോ. മുത്തഖീങ്ങൾ എങ്ങനെങ്കിലും കഴിച്ചിലാകും, അവരെങ്ങനെങ്കിലും രക്ഷപ്പെടും. എന്റെ ശഫാഅത്ത് ഏറ്റവും ആവശ്യമുള്ളത് ലിൽ മുദ്നിബീന മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ തെറ്റ് ചെയ്ത് ജീവിച്ച ആണും പെണ്ണുമുണ്ടല്ലോ, അവർക്കാണ് ഞാൻ ആ ശഫാഅത്ത് തെരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇതിനേക്കാൾ വലിയ പ്രതീക്ഷ എന്താ ഉള്ളത്? ചെറുപ്പക്കാരാ, ഇത് കേൾക്കുന്ന എന്റെ മനസ്സിൽ മറക്കപ്പുറത്തിരുന്ന് വാല് കേൾക്കുന്ന ഈ കുടുംബത്തിലെ പെങ്ങന്മാരെ, അനുജത്തിമാരെ, ഇത് കേൾക്കുന്ന നമ്മുടെ മനസ്സിൽ ആ നേതാവിനെ ധിക്കരിച്ച് നടക്കാൻ തോന്നുമോ? നമ്മൾ എത്ര തെറ്റ് ചെയ്ത് ജീവിച്ചാലും കുഴപ്പമൊന്നുമില്ല, തങ്ങൾ ശഫാഅത്ത് ചെയ്യൂന്നല്ലേ പറഞ്ഞത്? അല്ലെ, അങ്ങനല്ലേ പറഞ്ഞത്? അങ്ങനെയാണോ ചിന്തിക്കുക? അല്ല, ഞാൻ ഏത് മുഖം വെച്ചിട്ട് ഈ തെറ്റ് ചെയ്യുന്നേന്നാ ചിന്തിക്കണ്ട അല്ലേ? നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്കൊരു ഉപകാരം ചെയ്ത ഒരാള് അയാളെ മുന്നിലും പിന്നിലും അയാളെ കുറ്റം പറയാൻ നമുക്ക് തോന്നൂ. ഒരു നല്ല മനുഷ്യനാണെങ്കിൽ കേട്ടോ, നിങ്ങളെ പോലത്തെ നല്ലവരാണെങ്കിൽ ഞാൻ പറയാം, അയാളെ മുന്നിലാകട്ടെ പിന്നിലാകട്ടെ അയാളെ കുറ്റം പറയാൻ തോന്നോ? നിങ്ങളെന്താ മിണ്ടാത്തെ? തോന്നൂല. ഇനി അത്ര വലിയ നല്ലോണൊന്നും അല്ല എങ്കിലും ചിലപ്പോ ഉപകാരം ചെയ്ത അയാളെ പിന്നിൽ ചിലപ്പോ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. അയാളെ മുഖത്ത് നോക്കിയിട്ട് കുറ്റം പറയോ? ഇല്ല. എന്താ കാരണം? ഞാൻ എങ്ങനെ അയാളെ മുഖത്ത് നോക്കി കുറ്റം പറയണ? കാരണം എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്ത മനുഷ്യന് നല്ലേ നമ്മൾ ചിന്തിക്ക. അങ്ങനെയല്ലേ ചിന്തിക്ക? അങ്ങനെയാണ് നമ്മൾ ചിന്തിക്ക. അങ്ങനെയല്ലേ ചിന്തിക്ക? അങ്ങനെയാണ് ചിന്തിക്ക. എന്നാല് ലോകത്ത് ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത ഉപകാരം ചെയ്യാൻ കഴിവുള്ള നേതാവും ചെയ്ത നേതാവുമാണ്. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിത്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. കായാർ ഫാമിലി ഗ്യാദറിംഗിൽ നിന്ന് ഒരു സ്വലാത്ത് ഉറക്കെ മദീനയിലൊന്ന് എത്തട്ടെ. അസ്വലാത്തു അലൻ നബി. ഇതിനേക്കാൾ ഇനി അതിനപ്പുറം ഭർത്താവ് ചെയ്യുന്ന ഉപകാരത്തിനൊരു പരിധിയുണ്ട്. ലോകത്ത് വില കൽപ്പിക്കാനാകാത്ത ഉപകാരം രണ്ട് വ്യക്തിത്വങ്ങളിൽ നിന്നുള്ള ഉപകാരമാണ്. അത് ഒന്ന് ഉമ്മയാണ്. എന്നാലേക്കാളും നമുക്കാണ് ആഖിറത്തിലെ എന്റെ ശഫാഅത്തിന്റെ അധികാരം ഞാൻ അല്ലാഹുവിനോട് ചോദിച്ച് ഞാൻ അത് സെലക്ട് ചെയ്തത് മുത്തഖീങ്ങൾക്കല്ല. അവരെങ്ങനെങ്കിലും ചിലപ്പോ രക്ഷപ്പെട്ടേക്കോ. എന്റെ ഉമ്മത്തിൽ തെറ്റ് ചെയ്ത് നടന്നവനില്ലേ,
അവന് തെറ്റ് ചെയ്താലെന്താ? അവന് എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ലേ? ആ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാള് നരകത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ പോയിട്ട് നരകത്തിൽ തന്നെ കിടക്കുന്നത് എനിക്ക് കണ്ടുകൂടാ. ആ നേതാവിന് ധിക്കാരം കാണിച്ച് ജീവിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? എങ്ങനെ തോന്നുന്നു? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത് മുഖം വെച്ചിട്ടാണ് ഓ ചെറുപ്പക്കാരാ അത്തഹിയാത്തിന്റെ ഒരു നേരമുണ്ടല്ലോ, അത്തഹിയാത്തിന്റെ ഒരു നേരം, നിസ്കാരത്തിൽ ഏറ്റവും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൽബിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ നിസ്കാരത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നേരമുണ്ട്. അതെപ്പോഴാണ്? തങ്ങളെ വിളിച്ചിട്ട് സലാം പറയുന്ന സമയം. നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ. അല്ലാഹു ഖിയാമത്ത് നാൾ വരെ വരുന്ന ഈ കുടുംബ പരമ്പരയിലെ മക്കളെ അല്ലാഹു നന്നാക്കി തരട്ടെ. ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയാണ്, നിങ്ങൾ ഇപ്പൊ തന്നെ കുട്ടികളെ ഖൽബിൽ നബി മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ ചിന്ത കൽബിൽ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് ഫത്ഹുൽ മുഈനിൽ വരെ ഉണ്ട്, ആദ്യമായിട്ട് നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താ? നിസ്കാരം പഠിപ്പിക്കുന്നതിനേക്കാളും നോമ്പ് പഠിപ്പിക്കുന്നതിനേക്കാളും ആദ്യം നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മോനെ കുഞ്ഞെ, നമ്മളെ നബി ആരടാ? അപ്പൊ മോൻ പറയണം നബി മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മോനെ, നമ്മുടെ നബി ജനിച്ചത് എവിടെടാ? ഉലിദ ബി മക്കത്ത, മക്കയിലാണ്. മക്ക. മോൻ പറയും മോനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് എവിടെ മോനെ? അപ്പൊ പറയണം മദീനയാണ് ഉമ്മ, മദീനയാണ്. മോനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖബർ ശരീഫ് എവിടെയാണ്? ഉമ്മ, മദീനയാണ് ഉമ്മ. ഇതാണ് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇതറിയാത്ത മക്കളെ ഉമ്മമാരുണ്ടോ? ആദ്യമായിട്ട് പഠിപ്പിക്കേണ്ടത് അതാ. കുട്ടികൾക്കൊരു ബോധം വരാൻ തുടങ്ങുന്ന സമയമുണ്ടല്ലോ ഉമ്മ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഞാൻ ഈ കുടുംബത്തിലെ ഉമ്മമാരോട് ഞാൻ പറയാണ്, നമ്മുടെ മക്കൾക്ക് ഒരു ബോധം വരാൻ തുടങ്ങുന്ന ഒരു സമയം, ആ സമയത്ത് ആദ്യം നമ്മുടെ കുട്ടികൾക്ക് കേൾക്കേണ്ടത് അതാണ്. തങ്ങൾ ജനിച്ചത് മക്കത്താണ്, വഫാത്തായത് മദീനത്താണ്, ഖബർ ഷരീഫ് ഉള്ളത് മദീനത്താണ്. അതാണ് നിസ്കാരം പഠിപ്പിക്കുന്നതിനേക്കാളും നോമ്പ് പഠിപ്പിക്കുന്നതിനേക്കാളും ആദ്യമായി പഠിപ്പിക്കേണ്ടത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് കിതാബിൽ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എന്നാൽ ഒരു മഹാന്റെ ഉമ്മാന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ മഹാൻ ആരാണെന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഒരുപാട് അഭിപ്രായമുണ്ട്. കൂട്ടത്തിൽ ഒരു മഹാന്റെ ഉമ്മ, ആ ഉമ്മാന്റെ അടുത്ത് മകൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാനിപ്പൊ ആണായി എന്ന് പറഞ്ഞു, പുരുഷനായി എന്ന് പറഞ്ഞു, ആൺകുട്ടിയാണ്. ആ മോന് വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ അസ്ബഹതു റജുലാ, ഉമ്മ ഞാന് പുരുഷനായി. എപ്പോഴാണ് പുരുഷനാകല്? ആൺകുട്ടി പുരുഷനാകൽ എപ്പോഴാണ്? പ്രായപൂർത്തിയായാലാണ് ആൺകുട്ടി പുരുഷനാകൽ. അപ്പോഴാണ് ഈ മകൻ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാനിതാ ഒരു പുരുഷനായിരിക്കുന്നു. നമ്മളെ ബോംബെ ഉസ്താദ് നേരത്തെ വന്നപ്പോ ബോംബെ ഉസ്താദിനോട് പറഞ്ഞു, ഞാൻ കുറച്ച് നേരത്തെ പോകുന്നു, ഞാൻ പിന്നെ വാലിപ്പൊന്ന് കൂടുതലൊന്നും പറയില്ല, ഉസ്താദ് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ്. അല്ലേ, നമ്മൾ എത്ര വരെ പോവാ? 10 മണി വരെ അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദും ഉണ്ടാവും. അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ എന്നോട് ഇന്നലെ ബാംഗ്ലൂരിൽ ഒരാൾ ചോദിച്ചു, ഒരു ഉസ്താദ് ചോദിച്ചു, ഉസ്താദിന്റെ സ്റ്റേജിൽ മിക്ക സമയത്ത് ഉണ്ടാകുന്ന ഒരു ഉസ്താദ് ഉണ്ടല്ലോ, അത് ആരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് നമ്മളെ ബോംബെ ഉസ്താദാണ് എന്ന് പറഞ്ഞു. കുറെ കാലം ബോംബെയിൽ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഉസ്താദ് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നത്. ഉസ്താദിന്റെ നാടൊക്കെ ഇവിടെ കൊളകാണ്, എരുമാടാണ്. അള്ളാഹു ഉസ്താദിനും ഉസ്താദിന്റെ കുടുംബത്തിനും മക്കൾക്കും മരുമോൾക്കും പുള്ളിമാർക്കും ഒക്കെ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ആണാ പുരുഷനാവലെപ്പെടാ?
ഒരാണ് പുരുഷനാവലപ്പെടാണ് പ്രായപൂർത്തിയായാലാണ്. അപ്പൊ ഈ മഹാൻ ഉമ്മാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉമ്മ യാ ഉമ്മി, എന്റെ ഉമ്മ അസ്ബഹതു റജുലാ, ഞാൻ ഇതാ പുരുഷനായിരിക്കുന്നു ഉമ്മ. അപ്പ ഉമ്മ പറഞ്ഞു, ഒരൊറ്റ ചോദ്യമാണ് മകനോട്, ഹൽ റഅയ്ത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം. മോനെ, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഉടനെ ആ മോൻ പറയാണ്, ലാ, ഇല്ല ഉമ്മ, ഞാൻ തങ്ങളെ സ്വപ്നം കണ്ടിട്ടില്ല. അപ്പ ഉമ്മാന്റെ തിരിച്ചങ്ങോട്ടൊരു ചോദ്യം, ഫകൈഫ അസ്ബഹത റജുലാ, പിന്നെ എങ്ങനെയാണ് നീ ഒരു പുരുഷനായത്? തങ്ങളെ സ്വപ്നം കാണുന്നത് വരെ നീ പുരുഷനായിട്ടുണ്ടെന്ന് നിന്റെ ഉമ്മയായ ഞാൻ വിലയിരുത്തൂല. കേവലം പ്രായപൂർത്തിയായ പോരാ, നീ പുരുഷനാണെന്ന് ഞാൻ ഉറപ്പിക്കണമെങ്കിൽ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞാലേ നീ ഒരു പുരുഷനായിട്ടുണ്ട് എന്ന് ഞാൻ വിലയിരുത്തുന്നത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കണ്ടേ? പൗരുഷത്വം ലഭിച്ചിട്ട് എത്ര വർഷങ്ങൾ പിന്നിട്ടു, നിങ്ങളും പുരുഷന്മാരായിട്ട് എത്ര കാലം പിന്നിട്ടു. എപ്പോഴാണ് ഇനി യാത്ര പോകാൻ നിൽക്കുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോഴാണ് ഈ മോനുമ്മാനോട് ചോദിക്കുന്നു, അല്ല ഉമ്മ, തങ്ങളെ സ്വപ്നം കാണണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനൊരു പുരുഷനാണെന്ന് ഉമ്മ വിലയിരുത്തണമെങ്കിൽ തങ്ങളെ ഞാൻ സ്വപ്നം കാണണം എന്നല്ലേ പറഞ്ഞത്? എന്നാൽ അതിലേക്ക് ഉള്ള വഴി എന്താണ് ഉമ്മ? ആ മോനോട് ഉമ്മ 3 വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. മോനെ, തങ്ങളെ സ്വപ്നത്തിൽ കാണണോ? ബിസലാസി ഖിസാൽ, 3 കാര്യം നിന്റെ ജീവിതത്തിലുണ്ടോ? തങ്ങളെ കാണാതെ നീ മരിക്കില്ല. അല്ലാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. എന്നിട്ട് ഉമ്മ കണ്ടോ, ഈ കുടുംബത്തിലെ ഉമ്മമാരോട് പറയാണ്, ആ ഉമ്മാനെയാണ് നിങ്ങൾ മാതൃകയാക്കേണ്ടത്. കായാറ് ഫാമിലിയിലെ ഉമ്മമാരെ, നിങ്ങൾ എന്റെ ഉമ്മമാരാണ്, നിങ്ങൾ എന്റെ ജേഷ്ഠത്തിമാരാണ്, നിങ്ങൾ എന്റെ സിസ്റ്റേഴ്സുമാരാണ്, അനുജത്തിമാരാണ്. നിങ്ങളെ ഞാൻ എന്റെ സഹോദരിമാരെ പോലെ കാണുന്നു. എന്നാൽ എത്രയോ ഈ കുടുംബത്തിലെ പെങ്ങന്മാരും അല്ലാത്ത എത്രയോ സഹോദരിമാര് എന്നും ഈ പാവപ്പെട്ട മുതഅല്ലിമായ എന്റെ വഅദ് ലൈവായി കേൾക്കുന്നുണ്ട്. അല്ലാഹു അവർക്ക് ബറക്കത്ത് ചെയ്യട്ടെ. എന്നാൽ നിങ്ങളോട് ഞാൻ ആ സ്നേഹത്തിന്റെ ഭാഷയിൽ പറയട്ടെ, ഈ ഉപദേശം നിങ്ങളെ കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോ തന്നെ പറഞ്ഞു കൊടുക്കണം. ഈ മഹാൻ ഉമ്മാനോട് ചോദിച്ചതാണ്, ഉമ്മ, തങ്ങള് ഞാൻ സ്വപ്നത്തിൽ കാണണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മോനെ, ബിസലാസി ഖിസാൽ, 3 കാര്യം എന്റെ കുട്ടിയുടെ ജീവിതത്തിലുണ്ടോ? മോനക്ക് തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഏതാണ് ഒന്നാമത്തെ കാര്യം? കസറത്തു സ്വലാത്തി അലാ റസൂലില്ലാഹി. ഒന്നാമത്തെ കാര്യം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക. റബീഉൽ അവ്വൽ തുടങ്ങിയിട്ട് യാത്ര പറയാറായി. കഴിഞ്ഞ വർഷം റബീഉൽ അവ്വലിൽ നമ്മോടൊപ്പം ഉണ്ടായ ഈ കുടുംബത്തിലെ എത്ര അംഗങ്ങളെയാണ് ഖബറിൽ കൊണ്ടുപോയി ദഫൻ ചെയ്തിട്ടുള്ളത്? അടുത്ത റബീഉൽ അവ്വലിൽ ഇതുപോലത്തെ സംഗമം നടക്കുമ്പോൾ ഈ കുടുംബത്തിലെ എത്ര മെമ്പർമാര് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുണ്ടോ? അല്ലാഹു ആയുസ് ആരോഗ്യത്തോടെ നീട്ടിത്തരട്ടെ. പക്ഷേ ദുആ ചെയ്യുമ്പോഴും മറുവശം ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? എന്നാൽ ഈ റബീഉൽ അവ്വൽ തുടങ്ങിയിട്ട് റബീഉൽ അവ്വൽ വിട പറയാനാകുന്നു. പക്ഷേ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവരെത്ര പേരുണ്ട്?
ഞങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ സ്വലാത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു എഴുത്ത് കാണണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്തെല്ലാം എഴുത്താണ് ഞങ്ങളെ വീട്ടിന്റെ ഉള്ളിലുള്ളതല്ലേ. ഞങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ കയറിയ ഉടനെ ആദ്യം കാണുന്ന സ്ഥലത്ത് സ്വല്ലി അലാ മുഹമ്മദ്, സ്വല്ലി അലാ മുഹമ്മദ്. സ്വലാത്തിനെ ഓർമ്മിപ്പിക്കുന്ന വാചകങ്ങൾ നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാകണം. മൊബൈലില് നമ്മളിങ്ങനെ മൊബൈൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഉപയോഗിക്കുന്ന കാലാണല്ലോ ഇന്ന് അല്ലെ. എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുക. പണ്ടത്തെ കാലത്ത് അയാള് മൊബൈൽ ഉപയോഗിക്കാത്ത ആള് എന്ന് നമ്മൾ വിലയിരുത്തിയിരുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അയാളെ എനിക്ക് നല്ല പരിചയമുണ്ട്. അയാൾ മൊബൈൽ തീരെ തൊട്ടിട്ടില്ല ഈ അടുത്ത കാലം വരെ. ഇപ്പൊ മിഞ്ഞാന്ന് ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ലൊരു ഐഫോൺ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളൊരു നല്ല ആളുണ്ട് എന്ന് നമ്മൾ കരുതിയതാ, നിങ്ങളും കൂടി ഇങ്ങനെ ആയോന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എന്താക്കുന്ന ഉസ്താദ്, പുള്ളി വാങ്ങി തന്നേന്ന്. അപ്പൊ പെടക്കാക്കി പുള്ളി. അയാൾ നല്ല മട്ടത്തിലുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മൊബൈൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റൂലല്ലോ, ഇന്നത്തെ കാലാണ്. എന്നാലും ഞാൻ എല്ലാ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും പറയാണ്, ആ മൊബൈലിന്റെ സ്ക്രീൻ സേവറിലോ അല്ലെങ്കിൽ അതിന്റെ വാൾപേപ്പറിലോ സ്വലാത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു എഴുത്ത് കാണണം. അപ്പൊ നമ്മൾ ഈ മൊബൈൽ എപ്പോ തുറക്കുമ്പോഴും ഒരു സ്വലാത്ത് ചൊല്ലാൻ ഓർമ്മ വരും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിന്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോ നമ്മൾ ഈ പിന്നെ വാല് കഴിഞ്ഞിട്ട് പോയിട്ട് എന്തൊക്കെ ചെയ്യണോന്ന് കുറെ കാര്യം ഞാൻ പറഞ്ഞിപ്പോ. അപ്പൊ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്, വീട്ടിന്റെ ഉള്ളിൽ കയറിയാൽ നേരെ മുന്നിൽ കാണുന്ന ചുമര്, അവിടെ ഒരു എഴുത്ത് എഴുതി വെക്കാം. വേറൊന്നും വേണ്ട, നല്ല ഒരു സ്റ്റിക്കറില് സ്വല്ലി അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിന്റെ അർത്ഥം? തങ്ങളെ പേരിൽ സ്വലാത്ത് നിന്ന് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് കാണുമ്പോ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഭാഗ്യം തരട്ടെ. ഞാനിപ്പോ അടുത്ത് ഒമാനിൽ പോയിരുന്നു. ഒമാനിൽ പോയപ്പോ അവിടെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ മഖ്ബറ എന്ന് പറയപ്പെടുന്ന മഖ്ബറ ഉണ്ട്, സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ. അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കയറിയപ്പോ നേരെ മുന്നിൽ മതിൽ ചുമരിൽ ഒരു എഴുത്ത് കണ്ടു, യാ ദാഖില ഹാദിഹി ദാർ സ്വല്ലി അലാ മുഹമ്മദ്. എനിക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ടു പോയി. ഞാനത് കണ്ട ഉടനെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. എന്താ അതിന്റെ അർത്ഥം? യാ ദാഖില ഹാദിഹി ദാർ, ഈ വീട്ടിന്റെ ഉള്ളിലോട്ട് കയറുന്ന മനുഷ്യ, വെറുതെ കയറണ്ട, അന്തം വിട്ടിട്ട് കയറണ്ട, സ്വല്ലി അലാ മുഹമ്മദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത്. അത് എഴുത്ത് കണ്ടപ്പോ ഇപ്പൊ അറബിയിലും കൂടി ആയപ്പോ പെട്ടെന്ന് മനസ്സിലായപ്പോ ഞാനത് കണ്ട പാട് സ്വലാത്തില്ല. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ കയറുമ്പോ ഏതായാലും കയറുമ്പോ സ്വലാത്ത് ചിലപ്പോ ചൊല്ലിക്കൊള്ളുന്നില്ലല്ലോ, പിന്നെ ദ്വാരക്കുമ്പോ ചൊല്ലും, അത് വിഷയം വേറെ. അത് കണ്ട പാട് നമ്മളെ വീട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെ എഴുത്തുകളാണ് നമ്മൾ എഴുതി വെക്കുന്നത് ഉമ്മമാരെ. നമ്മൾ ഇതൊരു എഴുത്ത് നമ്മുടെ വീട്ടിന്റെ നേരെ മുന്നിൽ പിന്നെ ഉള്ളിൽ കയറിയാൽ, അപ്പൊ വീട്ടിൽ കയറുമ്പോ കയറിയ പാടൊരു സ്വലാത്ത് എല്ലാം ഓർമ്മ വരും. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഇറങ്ങാൻ തോന്നും ഈ എഴുത്ത് കാണുമ്പോ. പക്ഷെ ആ എഴുത്തിനെ നല്ല ബഹുമാനത്തോടെ സൂക്ഷിക്കണം. അത് വേറൊരു വിഷയം കൂടിയാണ്. ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത് സ്വലാത്ത് ധാരാളം ചൊല്ല. അള്ളാഹു നമുക്ക് അതിനെ തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ ഉമ്മ ഇനി രണ്ടാമത്തെ കാര്യം ഏതാണ്? ഉമ്മ പറയുന്നു, മോനെ സ്വലാത്ത് മാത്രം അധികരിച്ചാ പോരാ, വത്തിബാഇ സുന്നതിഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പിന്തുടർന്ന് ജീവിക്കണം കേട്ടോ. തങ്ങളെ സുന്നത്ത് ജീവിതത്തിൽ ധാരാളം അനുഗമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിൽ ധാരാളം പിന്തുടർന്ന് ജീവിക്കണം. തങ്ങളെ കാണാനുള്ള വഴിയാണ് കേട്ടോ. ഓ യുവാക്കളെ, തങ്ങളെ സുന്നത്തിനെതിരായ തലയിൽ ഇന്നത്തെ ചില ചെറുപ്പക്കാരുടെ തലയിൽ ചില വസ്തുക്കൾ കാണുന്നുണ്ട്. തലയിലെ മുടിയങ്ങ് ശരിക്കും ഒപ്പിച്ചു വെക്കാൻ പഴയ കാലത്ത് നമ്മുടെ പെൺകുട്ടികൾ ഹെയർ ബെൻഡ് ധരിക്കാറില്ലേ? അതുപോലത്തെ ഹെയർ ബെൻഡ് ചില യുവാക്കളുടെ തലയിൽ കാണുന്നു. അത് ഏത് കൾച്ചറാണെന്നറിയില്ല, ആരുടെ ചര്യയാണെന്നറിയില്ല.
ഈ അടുത്ത് ഞാനൊരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. കണ്ടതല്ലേ പറയാൻ പറ്റുള്ളൂ, കേട്ടതല്ലല്ലോ പറയേണ്ടത്, കണ്ടതല്ലേ യുവാക്കളെ പറയേണ്ടത്. ഞാനൊരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. അതെ, എന്റെ തൊട്ടടുത്തൊരു ചെറുപ്പക്കാരൻ എന്റെ കൂടെ നിസ്കരിക്കാൻ നിൽപ്പുണ്ട്. ഞാൻ ആ ചെറുപ്പക്കാരന്റെ കയ്യിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോ അവന്റെ കയ്യിൽ എന്തോ ഒന്നിങ്ങനെ കെട്ടിവെച്ചത് കാണുന്നു. കയ്യിൽ വളധരിക്കുന്നതാരാണ്? സ്ത്രീകളാണ്. പെണ്ണ് ആണാകാൻ പാടില്ല, ആണ് പെണ്ണാകാൻ പാടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തീരെ ഇഷ്ടമില്ല, തങ്ങൾക്ക് തീരെ താല്പര്യമില്ല. ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഒരു വള കാണുന്നു. അതാരുടെ ചര്യയാണെന്നറിയില്ല. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. സുന്നത്ത് ഫോളോ ചെയ്യുന്ന ആളുകളാകണം. അതുകൊണ്ടല്ലേ ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു മഹാനവരികൾ പറയാണ്, ഞാൻ കുട്ടിക്കാലത്ത്, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത്, കുട്ടിക്കാലത്ത് എനിക്കൊരു സ്വഭാവമുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ പോയി ഞാൻ ഇരിക്കാറുണ്ട്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മടിത്തട്ട് എന്ന് പറഞ്ഞാല് കുട്ടികൾക്കൊക്കെ വന്നിട്ട് ഇരിക്കാൻ പറ്റിയ മടിത്തട്ടാണ്. അപ്പൊ നമ്മുടെ മടിത്തട്ടും അങ്ങനെയാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. നിങ്ങൾ എന്താ ആമീൻ പറയാത്ത? നിങ്ങൾ ആമീൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ 12 മണി വരെ വാളു പറയും. നിങ്ങൾ ആമീൻ പറഞ്ഞാല് ഞാൻ ഇൻഷാ അല്ലാഹ് 10 മണിക്ക് തീർക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അപ്പൊ 10 മണിക്ക് നിർത്തണമെന്ന് അതിന്റെ അർത്ഥം. ദയവ് ചെയ്ത് 4 മണി മുതൽ ഇരുന്നതാണ്, 10 മണി വരെ, അതുവരെ ഉള്ളൂ ഇൻഷാ അല്ലാഹ്. നമ്മുടെ മടിത്തട്ട് ആരുടെ മടിത്തട്ടാകണം? ആരുടെ മടിത്തട്ടാകണം? ഒന്ന് ഉറക്കെ പറയും. ആരെ മടിത്തട്ടാകണം? നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലേ? അല്ലാ, ചില ഉപ്പമാരുണ്ട്, നിങ്ങൾ ഈ കുടുംബത്തിലൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അല്ലാ, കുഞ്ഞിനെ മടിത്തട്ടിലെങ്ങ് ഇരുത്തിയിരിക്കും. ആരാന്റെ കുഞ്ഞിനല്ല, സ്വന്തം മോനെ, കുഞ്ഞിനെ തന്നെ. ആ കുട്ടിക്കൊരു സൂക്കടുണ്ട്. എന്താ? കുട്ടിക്ക് ഇങ്ങനെ ചെറിയ കുഞ്ഞാകുമ്പോ അങ്ങനല്ലേ, മൂത്രിക്കാൻ തോന്നുമ്പോ പറയാൻ കഴിയില്ല. അത് പിന്നെ എവിടെയല്ല അവിടെ നിന്ന് അങ്ങ് മൂത്രിക്കും. കക്കൂസ് തേടാന്നൊന്നും അതിന് നേരം ഉണ്ടാവൂല. അപ്പൊ നമുക്കല്ലേ ഇപ്പൊ കക്കൂസ് തേടാൻ നേരമുള്ളൂ. പക്ഷെ കുട്ടിക്ക് എല്ലാം കക്കൂസ് തന്നെയാണ്. ഉമ്മാന്റെ മടിത്തട്ടും അങ്ങനെ തന്നെയാണ്, ഉപ്പാന്റെ മടിത്തട്ടും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് അങ്ങ് കുട്ടി എന്താക്കും? അങ്ങ് മൂത്രിക്കും. അതുകൊണ്ട് തന്നെ വകതിരിവ് എത്താത്ത മക്കളാണോ ആ മക്കളെ കയ്യിൽ മുസാഫ് കൊടുക്കൽ ഹറാമാണ് എന്നാണ് മഹാന്മാർ പറഞ്ഞത്. നമ്മുടെ ഉമ്മമാരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. ചില ഉമ്മമാര് മനസ്സിലാക്കിയ എന്താന്നാല്, ഈ വകതിരിവ് എത്താത്ത ചെറിയ കുട്ടികള് ഉമ്മമാരൊക്കെ വീട്ടിൽ ഇങ്ങനെ വൃത്തിയാക്കുമ്പോ ആ മുസാഫ് ഒന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് എടുത്തു വെക്കണമെങ്കിൽ ഉമ്മ പോയിട്ട് ഉളുവെടുത്ത് വന്നാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉമ്മമാര് ഈ ജട പിടിച്ച ചില ഉമ്മമാരുണ്ട്. നിങ്ങളെ കായാർ ഫാമിലിയിലൊന്നും അങ്ങനത്തെ ജട പിടിച്ച ഉമ്മമാരില്ലാത്തതുകൊണ്ട് ഇപ്പൊ കൂടുതൽ പറയുന്നില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലേ? അപ്പൊ അങ്ങനത്തെ ഉമ്മമാർ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ കുഞ്ഞിനോട്, ചെറിയ കുട്ടിനോട് പറയും, എടുക്കാൻ വേണ്ടി പറയും മുസാഫ്. ഉമ്മാന്റെ ധാരണ കുട്ടിക്ക് കൊടുക്കാന്നാണ്. പറ്റില്ല. തമ്മീസാകാത്ത, വകതിരിവ് എത്താത്ത കുട്ടിയുടെ കയ്യിൽ മുസഹഫിന്റെ തംകീന് ചെയ്തു കൊടുക്കൽ, സൗകര്യം ചെയ്തു കൊടുക്കൽ ഹറാമാണ്. വയഹ്റുമു എന്ന് മഹാന്മാരായ ഫിഖഹിന്റെ ഇമാമികൾ കിതാബിൽ എഴുതി വെച്ചു. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പോയി ഉളുവെടുത്തിട്ട് മുസഹഫ് അങ്ങ് എടുത്തിട്ട് മാറ്റി വെക്കണം. അള്ളാഹു നല്ല ഭാഗ്യം തരട്ടെ. ഉമ്മ, ഇത് മുസഹഫ് അല്ലേ ഉമ്മ പിടിക്കണേ, അതിനൊരു ജട പിടിക്കുന്നതിന്? മുസാഫ് അല്ലേ, കൂലി കിട്ടുന്ന സംഗതിയല്ലേ. ഒന്ന് ഉളുവെടുത്താലുള്ള കൂലിയും കിട്ടി, മുസാഫ് കയ്യിൽ പിടിച്ചാലോ കൂലി കിട്ടി, നല്ലൊരു സ്ഥലത്തേക്ക് എടുത്തു വെച്ചാലോ കൂലിയും കിട്ടി. പിന്നെ അതിപ്പോ നമ്മൾ അതിലൊരു ഉദാസനം കാണിക്കേണ്ട ആവശ്യം എന്താ? അള്ളാഹു നല്ല ബോധം തരട്ടെ. ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മടിത്തട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മടിത്തട്ടാകണം. അപ്പൊ ഈ കുട്ടിനെ കൊണ്ടുവന്നിട്ട് മടിത്തട്ടിൽ ഇരുത്തിയതാ, ബാപ്പാന്റെ മടിത്തട്ടിൽ, സ്വന്തം മോനെ, കുഞ്ഞിനെ. ഓ മോനാവണോന്ന് കുറെ കാലായി മങ്ങലായിട്ട്, മക്കൊന്നും ആയിട്ടില്ല. എല്ലാരോടും ദ്വാരിപ്പിച്ചു. അവസാനം ഒന്നിച്ചു ഉംറക്ക് പോയി. ഭാര്യയും അങ്ങനെയാണല്ലോ, ഒന്നിച്ചു ഉംറക്ക് പോയിട്ട് അവിടെ നിന്ന് അങ്ങ് ദ്വാർന്നാ മക്കളെ കിട്ടിയ എത്ര ആളുകളുണ്ട്.
മംഗലാപുരം എയർപോർട്ടില് മെയിൻ സ്റ്റാഫായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ്, അള്ളാഹു തആല സഹോദരനും അവരെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഞങ്ങൾ ഒന്നിച്ചാണ് ഒരു തവണ ഉംറ ചെയ്ത. മക്കളില്ലായിരുന്നു, ഒന്നിച്ചങ്ങ് ഉംറ ചെയ്തു. അതിനുശേഷം അള്ളാഹു തആല അവർക്ക് മക്കളെ കൊടുത്തു. അതുകൊണ്ട് എന്നോട് ആരെങ്കിലും മക്കളില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവരോട് പറയും, ഭാര്യയും ഭർത്താവ് ഒന്നിച്ച് ഉംറക്ക് പോകണം, അള്ളാഹു മക്കളെ തരും, നല്ല നിയത്തോടുകൂടെ. ഇനി ഉംറക്ക് പോയി വന്ന ആളുകളാണെങ്കിലും ചില ആളുകൾ പറയും, ഉസ്താദേ ഞങ്ങൾ ഉംറക്കെല്ലാം പോയി വന്നിന് മക്കളെ കിട്ടിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും, ഇപ്പൊ തന്നെ കിട്ടിക്കണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടാതിരിക്കില്ല. ഇനി കുറെ ഉംറ ചെയ്തിട്ടും മക്കളെ കിട്ടിയിട്ടില്ലേ, മക്കളെ നിനക്ക് കിട്ടിയിട്ട് ഒരു ഖൈറും ഉണ്ടാവൂല എന്ന് നീ മനസ്സിലാക്കണം. അങ്ങനെ ഉണ്ടല്ലോ, മക്കളെ കിട്ടിയിട്ട് മാത്രം കാര്യമുണ്ടോ? ആ മക്കളെ നല്ല മക്കളായില്ല എന്ന് കണ്ടാൽ കിട്ടിയ മക്കളെ കൊണ്ട് നമുക്ക് ആഖിറത്തിൽ പരാജയമാണ്. അല്ലാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട. കുറെ കാലം ദുആ ചെയ്യിപ്പിച്ചിട്ട് കുഞ്ഞിനെ കിട്ടി. ആ കുട്ടിനെ എപ്പോഴും അടിത്തട്ടിൽ ഇരുത്താനൊന്നും ബാപ്പാക്ക് നേരം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കാരണം ബാപ്പ ജോലിക്കും ബാന്യത്തിനും വഴിപാട്ടിനൊക്കെ പോണം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞ് നാത്തെല്ലാം കുളിച്ചിട്ട് പണ്ട നിങ്ങത്തെ കിടാവിടെ പിടിച്ചോളൂ. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഉമ്മമാർ അങ്ങനെ ഭർത്താക്കന്മാർക്ക് ചാൻസ് കൊടുക്കൂല കുഞ്ഞിനെ പിടിക്കാൻ. പക്ഷേ ഒരു കുളിക്കാൻ പോകുമ്പോ വീട്ടില് മാപ്പിള വെഞ്ഞ മാത്രമാണെങ്കിൽ കിടാവിടെ പിടിച്ചോളൂ. ആവാ നാത്തെൽ കുളിച്ചിട്ട് പണ്ടേ ആവോ. കിടാവിനെ പിടിച്ചിനാനാ അല്ല അവിടെ കിടക്കൽ ബലത്തിനാനെന്ന് ആർക്കറിയാം. ഭാര്യ അങ്ങനെയല്ലേ പറഞ്ഞിട്ട് പോയ. എന്നാലും ഓൻ പിടിച്ചപ്പോ തന്നെ കുട്ടി അങ്ങ് ബാപ്പാന്റെ മടിത്തട്ടല്ലേ, പിരിച്ചുള്ള ആളുകളെ മേൽ വേഗം മൂത്രിക്കും. അങ്ങനെ ആയാലുള്ളത് ബാപ്പാന്റെ മടിത്തട്ടിൽ കുട്ടി അങ്ങ് മൂത്രിച്ചു. അപ്പോഴേക്ക് ബാപ്പ അങ്ങ് ബൊബ്ബിടാൻ തുടങ്ങി. ഇതരി ഓണുടെ അലക്ക എന്തെല്ലാം ആക്കി വെച്ചരി, ചക്കര കഞ്ഞി ആക്കി വെച്ച. അങ്ങനെ പറയാ, മൂത്രിച്ചാന്നല്ല പറയാ, അല്ലെങ്കിൽ വിസർജിച്ചു എന്നല്ല പറയാ, ചക്കര കഞ്ഞി ആക്കി വെച്ചാ. ചക്കര കഞ്ഞിയാ, ചക്കര കഞ്ഞു. പക്ഷെ പറയലങ്ങനെ. എന്താ കാരണം? ബാപ്പക്ക് അതൊരു ചക്കര കഞ്ഞിനെ പോലെ ഫീൽ ആവുക. എന്താ ചെയ്യാ? മോനോടുള്ള സ്നേഹം. ഞാൻ പറഞ്ഞു വന്നത്, എന്നാൽ ഒരു മടിത്തട്ട്, നമ്മുടെ മടിത്തട്ട്, ഇവിടുന്ന് തീരുമാനമെടുക്കണം. ഇത് ലോക നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സാണ്. ഇവിടുന്ന് തീരുമാനമെടുക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മുടെ മടിത്തട്ട് കൊടുക്കണോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ട് കുട്ടികൾക്ക് വന്ന് ഇരിക്കാനുള്ള മടിത്തട്ടായിരുന്നു. അത് സ്വന്തം മക്കൾക്ക് മാത്രമല്ല, ചെറിയ മക്കളെ കണ്ടാൽ തങ്ങളങ്ങ് മടിത്തട്ടിൽ ഇരുത്തൂ. അതുകൊണ്ടാണ് ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയാണ്, കുന്തു ഗുലാമൻ ഫീ ഹിജ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ ഞാനൊരു കുട്ടിയായ സമയത്ത് തങ്ങളെ മടിത്തട്ടിൽ ഞാൻ ഇങ്ങനെ ഇരിക്കൂ. തങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ കൂടെ ഇരുത്തൂ. ഉപ്പമാരെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങളെ മക്കളെ കൂടെ ഇരുത്തണം. അത് നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരം മാത്രമല്ല, സുന്നത്ത് നോമ്പ് മാത്രമല്ല, സുന്നത്ത് ഹജ്ജ് മാത്രമല്ല, സുന്നത്ത് ഉംറ മാത്രമല്ല, സുന്നത്തായ ദിക്റും സ്വലാത്തും മാത്രമല്ല. ഇതൊരു കുടുംബം സംഘടിപ്പിച്ച പരിപാടിയായതുകൊണ്ട് പറയാണ്, കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ സ്വന്തം മക്കളെ കൂടെ ഇരുത്തി ഭക്ഷണം കഴിക്കുന്നത് നബിചര്യയാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ സ്വന്തം മക്കളല്ല, പരിചയമുള്ള മക്കളാണോ, ആ കുട്ടികളെ അവഗണിക്കരുത്. അവരെയും കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കണം. അത് നബിചര്യയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം? കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആ കുട്ടി കഴിക്കുന്ന രൂപം കാണാൻ കഴിയോ? കുട്ടി വേറെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ ആ കുട്ടി
കുട്ടി ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ കുട്ടി പാലിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ബാപ്പക്ക് മനസ്സിലാക്കാൻ വകുപ്പില്ല, ഉമ്മാക്ക് അറിയാൻ വഴിയില്ല. കൂടെ ഇരുത്തിയിട്ട് കഴിക്കുമ്പോഴല്ലേ അതൊക്കെ മനസ്സിലാകുന്നത്. അതുകൊണ്ടല്ലേ ഉമ്മമാരെ, ഞങ്ങൾക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഞങ്ങളെ ഉമ്മമാരും നിങ്ങളെ ഉമ്മമാരൊക്കെ അങ്ങനെ തന്നെയല്ലേ? എല്ലാ മക്കളെ ഉമ്മമാരും അങ്ങനെ തന്നെയല്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ വന്ന് നോക്കൂ, കുട്ടി ഭക്ഷണം കഴിക്കുന്നത് നോക്കൂ. എവിടെയെങ്കിലും ഒരു അരി നിലത്ത് വീണാൽ, ഒരു ചോറ് നിലത്ത് വീണാൽ എത്രയാണ് ഉമ്മമാര് ശകാരിച്ചിരുന്നത്. എടുത്തിട്ട് തിന്നാനല്ലേ പറയുക, അത് എടുത്ത് തിന്നല്ലേ പറയുക. ആ നിലത്ത് വീണ ചോറ് എടുത്തിട്ട് തിന്നാതെ ഉമ്മ വിടാത്ത ഒരു കാലമുണ്ടായിരുന്നു, ബാപ്പ വിടാത്ത കാലമുണ്ടായിരുന്നു. ഇന്ന് ഉമ്മമാര് ഫുള്ളായി മൊബൈലിൽ തന്നെ മുഴുകിയപ്പോൾ സ്വന്തം കുഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോ പ്ലേറ്റിന്റെ പരിസരത്ത് വീണ ചോറ് ഉമ്മാക്ക് കണ്ടില്ല എന്ന് വന്നു, ബാപ്പ കണ്ടില്ല എന്ന് വന്നു. പഴയ കാലത്തെ ഉമ്മമാരങ്ങനെയാണ്. അതാ പ്ലേറ്റിന്റെ താഴെ വീണ ഒരു ചോറാണെങ്കിലും അത് എടുത്തിട്ട് തീറ്റിക്കാതെ ഉമ്മ വിടാറില്ലായിരുന്നു. കാരണം എന്തേ? ഭക്ഷണത്തിന് വലിയ ബഹുമാനമുണ്ട്, ഭക്ഷണത്തിന് വലിയ ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഈ അടുത്ത് എന്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമുകൾക്ക് അതാ ഞാൻ അങ്ങ് മഹല്ലി ഓതി കൊടുത്തപ്പോ അതിൽ ഒരിടത്ത് കാണാൻ കഴിഞ്ഞു, മൂത്രിച്ചാൽ വിസർജിച്ചാൽ മനേരം ചെയ്യുന്നതിന് രണ്ട് രൂപമുണ്ട്. ഒന്ന് വെള്ളം കൊണ്ടാണ്, അതാണ് അടിസ്ഥാനം. മറ്റൊന്ന് കല്ലുകൊണ്ടാണ് മനേരം ചെയ്യൽ. കല്ലുകൊണ്ടും മനേരം ചെയ്യാം, വെള്ളം കൊണ്ടും മനേരം ചെയ്യാം. എന്നാൽ ചില സമയത്ത് കല്ലുകൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റാത്ത കണ്ടീഷനാണോ, എന്നാൽ അവിടെ വെള്ളം തന്നെ നിർബന്ധമാണ്, അല്ലെങ്കിൽ കല്ലുകൊണ്ടും മതി. മഹാന്മാര് പറഞ്ഞു. അവിടെ ഇങ്ങനെ കല്ലിനെ കുറിച്ച് പറഞ്ഞപ്പോ അവിടെ പറഞ്ഞു കല്ല് എന്ന് മാത്രല്ല, കട്ടിയുള്ള ഏത് വസ്തു കൊണ്ടും മനേരം ചെയ്യാം. ഇത് ഞാനിങ്ങനെ പറയുമ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മസാല പറയല്ലോ. മസാല ഫുള്ളായി പറയുമ്പോഴേ അത് ഫുള്ളാകുള്ളൂ. ആ കട്ടിയുള്ള വസ്തുക്കൾ എന്ന് പറഞ്ഞപ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞു ഗൈറ മുഹ്തറമിൻ, ബഹുമാനിക്കപ്പെടാത്ത വസ്തുവായിരിക്കണം. ആ വസ്തു കൊണ്ട് മാത്രമേ മനേരം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ബഹുമാനിക്കപ്പെടുന്ന വസ്തു ഏതാണ്? അവിടെ പണ്ഡിതന്മാർ അതിന് ഉദാഹരണം പറഞ്ഞു, എക്സാമ്പിൾ പറഞ്ഞു. കമതുഉമിൻ, ആഹാരം പോലെ, ഭക്ഷണം പോലെ, ഫുഡ് പോലെ. ഭക്ഷണം കൊണ്ട് മനേരം ചെയ്യാൻ പറ്റൂല. എന്തേ കാരണം? ഭക്ഷണം ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ഭക്ഷണം നമ്മെ വെയിറ്റ് ചെയ്യാൻ പാടില്ല, നാം ഭക്ഷണത്തെ വെയിറ്റ് ചെയ്യണം. കായാറ് ഫാമിലിയിലെ ഉമ്മമാരോടൊക്കെ ഞാൻ പറയണം, നാളെ മുതല് ഭർത്താവ് വന്നിരുന്ന ശേഷം ഭക്ഷണം കൊണ്ടുവന്ന് വെക്കാം. അതാണ് അദബ്. ഇമാമിങ്ങൾ കിതാബിൽ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ നിങ്ങൾ ചൊടിക്കാനും പാടില്ല. നിങ്ങൾ എന്താക്കണം? കുറച്ച് നേരത്തെ വന്നിട്ടിരിക്കണം. നിങ്ങൾ ഇരുന്നാൽ അപ്പ ഭക്ഷണം വന്ന് തളികൾ റെഡിയാവും. അതാണ് ആദാബു തുആം. ഭക്ഷണത്തിന്റെ അദബാണ് അത്. മഹാന്മാർ കിതാബിൽ പറഞ്ഞതാണ്. എന്താ കാരണം? നമ്മൾ പോയി ഇരുന്നിട്ട് ഭക്ഷണത്തെ വെയിറ്റ് ചെയ്യണം. ഭക്ഷണം നമ്മളെ കാത്തിരിക്കാൻ പാടില്ല. ഹോട്ടൽ സിസ്റ്റമാണ് വീട്ടിൽ വരേണ്ടത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ ആദ്യം പോയിട്ടിരിക്കും, ഓർഡർ ചെയ്യും. ഇതിപ്പോ ഭാര്യ എങ്കാലും നമ്മൾ പോയി ഇരുന്ന ശേഷം ഭക്ഷണം കൊണ്ടെന്ന് വെച്ചാൽ ഭാര്യനോട് ഭർത്താവ് ചോദിക്കാം, എന്തുണ്ട് ഈ ഞങ്ങളാകെ ഹോട്ടലായി തരി. അതാ ചോദിച്ച ചോദ്യങ്ങൾ. ഞങ്ങളാകെ ഹോട്ടലായിത്താൻ, ഹോട്ടൽ ആവണോ, ഈ വിഷയത്തിൽ ഹോട്ടലാവണോ? അത് അതിന്റെ അദബാണ്, അതിന്റെ ശരിയാണ്, അതിന്റെ മര്യാദയാണ്. നമ്മൾ അതൊക്കെ ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ എപ്പോ പഠിക്കും? ഭക്ഷണത്തെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഭക്ഷണം നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ മുഹ്തറമുൻ, ബഹുമാനിക്കപ്പെടേണ്ടതാണെന്ന് മഹാന്മാർ പറഞ്ഞത്. അതുകൊണ്ടാണ്
ആ ബഹുമാനിക്കപ്പെടുന്നത് നിലത്ത് വീണാൽ നമ്മുടെ ഉമ്മമാർ അത് എടുത്തിട്ട് തിന്നാൻ പറയും. കാരണം അത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറയാണ്, തങ്ങളെ മടിത്തട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ തങ്ങളെ കൂടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കഴിക്കുമ്പോൾ എന്റെ കൈ പ്ലേറ്റിലേട്ട് പോകും. എന്റെ കൈ പ്ലേറ്റിലോട്ട് പോകും. അന്ന് ഞാൻ കുട്ടിയാണ്. എന്റെ കൈ പ്ലേറ്റിലോട്ട് പോകുമ്പോ എനിക്ക് എന്റെ കുട്ടിക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 3 സുന്നത്ത് പഠിപ്പിച്ചു തന്നിരുന്നു. ആ 3 സുന്നത്ത് മരണം വരെ ഞാൻ കൈവിട്ടിട്ടില്ല. ഹബീബായ തങ്ങളെ സ്നേഹിച്ചിട്ട് വാട്സപ്പിന്റെ പദാ സ്റ്റേറ്റസുകളിൽ തങ്ങളെ മദ്ഹിന്റെ ഗാനം എടുത്തു വെക്കുന്ന ആശിഖീങ്ങളില്ലേ, മദീനത്തെ പച്ച കുബ്ബയുടെ ഫോട്ടോ എടുത്ത് വാട്സപ്പിന്റെ പ്രൊഫൈൽ പിക്ചറായി ഡിപിയിൽ എടുത്തു വെക്കുന്ന ആശിഖീങ്ങളെന്ന് ചമഞ്ഞ് നടക്കുന്നവരില്ലേ? എന്നാൽ ചോദിക്കട്ടെ, ഈ പറയുന്ന ചര്യയുടെ ജീവിതം വിട്ട് നമുക്ക് എന്താണ് ആശിഖിന്റെ കുപ്പായം ചമയാനുള്ളത്? ആ ആശിഖിന്റെ കുപ്പായം ചമഞ്ഞ് നടന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുമോ? തങ്ങളത് പൊരുത്തപ്പെടുമോ? 3 സുന്നത്ത് പഠിപ്പിച്ചു തന്നു തങ്ങള്. അത് മരണം വരെ. എല്ലാവർക്കും ഫുഡ് ഉണ്ട്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാനും ഫുഡ് കഴിച്ചു വന്ന ഈ ഫാമിലിന്റെ വകയിൽ തന്നെയല്ലേ ഭക്ഷണം അല്ലേ? ഞാനും ഫുഡ് കഴിച്ചു വന്നതാണ്. റബ്ബേ, നല്ല അഞ്ചല് ഐക്കോറ കാച്ചി ഫ്രഷ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടുമ്പോ നിങ്ങൾ വിചാരിക്കൂ ഇയാൾ വലിയ തീന്നോലാവാ. സത്യം പറയട്ടെ, പകുതിയാ ഞാൻ കഴിച്ച, പകുതി കഷ്ണം. അത്രയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാ, നല്ല ഭക്ഷണമാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ആദൂർ തങ്ങളുപ്പാപ്പാന്റെ കൂടെ ഇരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അല്ലാഹുവേ, നീ വലിയ ബർക്കത്ത് നൽകണം റഹ്മാനെ. പള്ളി എന്തൊരു മനോഹരമായ പള്ളിയാണ്. ഈ പള്ളി ഉദ്ഘാടനത്തിന് തങ്ങൾ ക്ഷണിച്ചിരുന്നു. ഗൾഫിലായതുകൊണ്ട് വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പള്ളി കണ്ടിട്ടേ പോവൂ എന്ന് തങ്ങളോട് പറഞ്ഞു. അല്ലാഹു തആല ആ നേതൃത്വം ദീർഘകാലം നമുക്ക് അല്ലാഹു നിലനിർത്തി തരട്ടെ. ഇന്നും കഴിയണില്ല ഇപ്പോ എന്നൊക്കെ പറഞ്ഞു. അല്ലാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ഇനിയും ഒരുപാട് നല്ലതിന് നേതൃത്വം നൽകാൻ ഭാഗ്യം നൽകണം റഹ്മാനെ. ഇരിക്കട്ടെ, ഞാനിപ്പോ അതിലേക്ക് കടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത് ഭക്ഷണം അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇവിടേക്ക് തന്നെ വരും. വാ, അല്ലാഹ് ഉണ്ടെങ്കിൽ ഭക്ഷണം വേണ സദസ്സിൽ വന്നിരിക്കും. ഭക്ഷണം ഇവിടേക്ക് എത്തും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ ഉണ്ടെന്ന് കാണുമ്പോൾ വലിയ സന്തോഷ. അല്ലാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു വലിയ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാത്രി വാല് കഴിഞ്ഞിട്ട് 1 മണിക്കൂറേ രാത്രി ഇന്നലെ കടന്നിട്ടുള്ളൂ ബാംഗ്ലൂരിൽ. അപ്പോഴേക്ക് എയർപോർട്ടിലേക്ക് വരാൻ ആയി. രാവിലത്തെ ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് വരുമ്പോ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നിങ്ങളെ കാണുമ്പോ എന്റെ എല്ലാ ക്ഷീണം പോയ റെഡ് ബുള്ള് കുടിച്ച പോലെ. അങ്ങനെ തങ്ങൾ പറഞ്ഞ 3 സുന്നത്ത് കുട്ടിക്കാലത്ത് പറഞ്ഞതാ. അത് മരണം വരെ ഞാൻ കാത്തു സൂക്ഷിച്ചു. ആ സുന്നത്ത് ഞാൻ എന്റെ ജീവിതത്തിൽ കൈവിട്ടില്ല. ഞാൻ എന്റെ കൈ മെല്ലെ പ്ലേറ്റിലോട്ട് കൊണ്ടുപോയപ്പോ തങ്ങൾ എന്നോട് പറഞ്ഞു, ഉമർ ഇബ്നു അബീ സലമ, യാ ഗുലാം, കുഞ്ഞുമോനെ, അതാ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന 3 സുന്നത്തുണ്ട്. ഒന്ന് സമ്മില്ലാഹ, ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കണം മോനെ. അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുകൊണ്ടാണല്ലോ എല്ലാവരും കൂട്ടമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ അവിടെ പണ്ഡിതന്മാര് ഒരു സുന്നത്തും കൂടി പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരാള് ജോറായിട്ട് ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. കുടുംബം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ ബാപ്പ ജോറ് ബിസ്മി ചൊല്ലണം സുന്നത്താണ്. അല്ലെങ്കിൽ ഉമ്മ ജോറ് ബിസ്മി ചൊല്ലണം സുന്നത്താണ്. എന്തേ കാരണം? അപ്പൊ കൂടെയുള്ള ആളുകൾക്ക് ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കാൻ അത് ഓർമ്മിപ്പിക്കലാണ്. അതുകൊണ്ട് കൂട്ടത്തിൽ ഒരാള് ഉറക്കെ ബിസ്മി ചൊല്ലല് സുന്നത്താണ്. അപ്പൊ എന്നോട് പറഞ്ഞു, സമ്മില്ലാഹ മോനെ, ഭക്ഷണം കഴിക്കുമ്പോ
ബിസ്മി ചൊല്ലിട്ടേ ഭക്ഷണം കഴിക്കാവൂ. ഇനി രണ്ടാമത്തെ സുന്നത്ത് വക്കുൽ ബിയമീനിക, മോന്റെ വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ചിലപ്പോ കുട്ടികളാകുമ്പോ വലത്തെ കൈ കൊണ്ടും കഴിക്കും, ഇടത് കൈ കൊണ്ടും കഴിക്കും. മോനെ കുൽ ബിയമീനിക, കഴിക്കാൻ ഇടത് കൈ ഉപയോഗിക്കാൻ പാടില്ല, വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി മൂന്നാമതായി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്ത് വക്കുൽ മിമ്മാ യലീക്, പ്ലേറ്റിലോട്ട് കൈയിടുമ്പോ ദൂരെയുള്ള ഭാഗത്തേക്കല്ല കൈയിടേണ്ടത്, നിന്നോട് അടുത്ത് നിൽക്കുന്ന ഭാഗത്ത് നിന്നാണ് കഴിക്കേണ്ടത്. ദൂരെയുള്ളതിനെ ഒന്നും കൂടി അടുപ്പിക്കണോ, എന്നിട്ട് അടുത്തുള്ള ഭാഗത്ത് നിന്ന് കഴിക്കണോ. ഈ മൂന്ന് സുന്നത്ത് എന്റെ കുട്ടിക്കാലത്ത് തങ്ങളെ മടിത്തട്ടിൽ പോയി ഞാൻ ഇരിക്കുമ്പോൾ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്താണ്. ഈ സുന്നത്ത് ഞാൻ എന്റെ മരണം വരെ കൈവിട്ടിട്ടില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. ആകയാൽ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ സുന്നത്ത് ഫോളോ ചെയ്യുന്ന ആളുകളാകണോ. ഏത് വിഷയത്തിലും സുന്നത്തുകൾ ധാരാളമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ഇതൊക്കെ ഒരു കുടുംബ സംഗമമല്ലേ, കുടുംബം സംഘടിപ്പിച്ച പരിപാടിയല്ലേ. നമ്മുടെ കുടുംബ ജീവിതത്തിലും ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ധാരാളം പകർത്തണം. അല്ലാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. ഈ കുടുംബത്തിലെ ഒരാണ് ചിന്തിക്കേണ്ടത്, ഞാനൊരു ഭർത്താവ് എങ്ങനെയാകണം. ഹബീബായ തങ്ങൾ ഒരു ഭർത്താവിന്റെ റോള് നയിച്ച മഹാനാണ്. ഞാൻ തങ്ങളെ പോലോത്ത ഒരു ഭർത്താവാകാൻ ശ്രമിക്കണം. ഈ കുടുംബത്തിലെ മറക്കപ്പുറത്തിരിക്കുന്ന ഉമ്മമാരെ, സ്ത്രീകളായ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യയാണ്. ഞാനൊരു ഭാര്യ ഞാൻ ആയിഷ ഉമ്മാന്റെ റോള് കാണിക്കണോ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നിമാരും കുടുംബ ജീവിതത്തിൽ അവർ നിലനിർത്തി കൊണ്ടുവന്ന സുന്നത്തുകൾ ഉണ്ടല്ലോ, അത് നമ്മുടെ കുടുംബ ജീവിതത്തിലും പകർത്താൻ ശ്രമിക്കണോ. ഇന്ന് തിരക്കിട്ട ജീവിതമാണ്, എന്നാൽ കുടുംബത്തിന്റെ സന്തോഷം അവഗണിക്കരുത്. തിരക്കില്ലാത്ത ആർക്കും എല്ലാവർക്കും തിരക്കാണ് അല്ലേ. പൈസ ആക്കുന്ന ഗൗജി തന്നെ, ഈ ആക്കിയ പൈസ എടുത്തു വെക്കാൻ സ്ഥലമില്ല. അതിനല്ലേ അല്ലേ നമ്മളുടെ അടുത്ത് പിന്നെ ഒന്നും ഇല്ലാത്തോണ്ട് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല അല്ലേ. അങ്ങനല്ലേ. അള്ളാഹു നമുക്ക് ധാരാളം ബറക്കത്തുള്ള നിഅമത്ത് അള്ളാഹു ഏറ്റി തരട്ടെ. പൈസ വേണം, പൈസ ഉണ്ടെങ്കിലല്ലേ ദീനിന് കൊടുക്കാൻ പറ്റുള്ളൂ, പൈസ ഉണ്ടെങ്കിലല്ലേ കുടുംബത്തിന് ചെലവഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. നമ്മളെ പ്രിയപ്പെട്ട റസാഖ് ഹാജി അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ. ഞാൻ ഇത്തവണ പോലും UAE പോയപ്പോൾ അദ്ദേഹത്തിന്റെ വിശാലമായ കമ്പനി ഞാൻ സന്ദർശിച്ചു, ദുആ ചെയ്തു. അത് തുടക്കത്തിലും ഞാൻ പോയി ദുആ ചെയ്തു, അള്ളാഹു ഇനിയും അഭിവൃദ്ധി നൽകട്ടെ. നിങ്ങൾ ഈ സമിതിയുടെ പ്രസിഡന്റാണ്. അപ്പൊ അവിടുന്ന് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, കായാർ ഫാമിലി പരിപാടിക്ക് നിങ്ങൾ വരുന്നോ ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ ഏതായാലും പോകുന്നുണ്ട്, നിങ്ങൾ എത്തോ ഇല്ലേ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞു. ഞാൻ കരുതി ഇൻഷാ അല്ലാഹ് എന്ന് പറയുമ്പോ 6 മാസത്തിന്റെ ഒരു ഇൻഷാ അല്ലാഹ് ഉണ്ടല്ലോ, അതായിരിക്കും. നോക്കുമ്പോ അല്ല, ഇവിടെ എത്തിയപ്പോ തന്നെ നേരെ മുന്നിൽ അവരെയൊക്കെ കണ്ടു. നമ്മുടെ DI അബൂബക്കർക്ക് കൈറങ്ങൾ അവരൊക്കെ ഉണ്ട്. വലിയ എഴുത്തുകാരൻ. അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ചുരുക്കാണ് ഞാൻ പറഞ്ഞു വന്നത്, പൈസ നമുക്ക് ധാരാളം വേണം, ബർക്കത്തുള്ള പൈസ അല്ലാഹു ഏറ്റി തരട്ടെ അല്ലേ. എന്നാൽ ഈ പൈസ ആക്കണ തിരക്കിൽ തന്നെ ആവുമ്പോ നമ്മളെ കുടുംബ ജീവിതത്തിന്റെ സന്തോഷം കുറെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് നഷ്ടപ്പെടാൻ പാടില്ല. കുറഞ്ഞ ജീവിതമല്ലേ നമുക്കുള്ളൂ അല്ലേ. കുറഞ്ഞ ജീവിതം. നമ്മളെ നാളെ എന്നത് നമ്മൾ കുറച്ച് ചിന്തിക്കണത് കുറക്കണം. നാളെ എന്ന് പറഞ്ഞാൽ എന്താ? നാളെ എന്ന് പറഞ്ഞാൽ ഷുഗർ ഉള്ള നാളെ. ഒരു നാളെ ഞാൻ പറയാം. ഒന്ന് ഷുഗർ ഉള്ള നാളെ, മറ്റൊന്ന് പ്രഷറിന് എത്ര ഗുളിക കഴിച്ചാലും നോർമൽ ലെവലിലേക്ക് എത്താത്ത നാളെ. ഉദാഹരണം പറയാം. മറ്റൊന്ന് ലിവർ ഫാറ്റ് ആയിട്ട്
2 ഗ്രേഡ് കഴിഞ്ഞിട്ട് 3ാമത്തെ ഗ്രേഡിന് എത്തിയിട്ടുള്ള നാളെ അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. പഴയതുപോലെ കിഡ്നി വർക്കാക്കാത്ത നാളെ അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ ആമീൻ പറയും. ഞാനിപ്പോ എനിക്കും നിങ്ങൾക്ക് തന്നെയാണ് ദ്വാരക്കണേ, മലക്കുകൾക്കൊന്നും അല്ല, മലക്കുകൾക്ക് കിഡ്നി ഒന്നുമില്ല. നിങ്ങൾക്ക് ഞങ്ങൾക്ക് ദ്വാരക്കണേ. അള്ളാഹു നമുക്ക് നല്ല ആഫിയത്ത് തരട്ടെ, ദീർഘായുസ് തരട്ടെ. ഞങ്ങൾ എത്ര കാലം ഈ ദുനിയാവിൽ ജീവിച്ചാലും പടച്ച റബ്ബേ, ഞങ്ങളെ ശരീരത്തിന്റെ അവയവത്തിന്റെ ഒരു ഭാഗത്തിനും നീ ഒരു കുറവ് നൽകല്ലേ റഹ്മാനെ. കാഴ്ച ശക്തി കുറക്കല്ലേ റഹ്മാനെ, കേൾവി ശക്തി കുറക്കല്ലേ അല്ലാ. ഞങ്ങൾ ആരെയും കിടന്ന കിടത്തത്തിലാക്കല്ലേ അല്ലാ. ഇരുന്നാൽ എണീറ്റ് നിൽക്കാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. ബിജാഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാളെയുടെ കാര്യം ഞാൻ പറയാൻ, ഇങ്ങനത്തെ നാളെയാണ് നമ്മള്. ആ നാളേക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോ ഇന്നത്തെ സുഖം നമ്മൾ വിടുകയാണ്. പിന്നെ നമ്മൾ എപ്പോഴാ സുഖിക്കുക? നമ്മളെ ഭാര്യനെയും മക്കളും കൂട്ടിയിട്ട് നമ്മൾ എപ്പോഴാ പിന്നെ കറങ്ങാൻ പോവാ? നാളെയോ? ഏത് നാളെ? അപ്പൊ പിന്നെ കടത്തത്തിലായി. അള്ളാഹു കാക്കട്ടെ. ഇപ്പൊ നമ്മളത് ഉപയോഗപ്പെടുത്തണം. ആ കുടുംബ ജീവിതത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് തങ്ങളെ ചര്യ ജീവിതത്തിൽ പകർത്തണം. ലോകത്ത് പകരം വെക്കാനില്ലാത്ത കുടുംബ ജീവിതമാണ് അത്. മാലോകർക്ക് മുന്നിൽ വിളിച്ചു കൂവിയ നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ കുടുംബത്തിൽ നടന്ന ഒരു ചര്യ നമ്മുടെ കുടുംബത്തിലുണ്ടോ എന്ന് ചിന്തിക്കാൻ ഒരൊറ്റ ചര്യ പറയുന്നു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഓ ഉമ്മമാരെ, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇന്ന് ഉമ്മമാർക്ക് വല്ലാത്ത തിരക്കാണ്. കാരണം ഒരുപാട് മജ്ലിസുകളാണ്, ഒരുപാട് മജ്ലിസുകളാണ്. എവിടത്തെ മജ്ലിസ്? മൊബൈലിൽ വരുന്ന മജ്ലിസാണ്. ഞാൻ ഒരു മജ്ലിസിനെയും കുറ്റം പറയുകയല്ല, ഒരു മജ്ലിസിനെയും ഇകഴ്ത്തുകയല്ല. എന്റെ വാളും ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ ലൈവായിട്ട്. പക്ഷേ ഉമ്മ, ഒരിക്കലും ആര് എന്ത് മജ്ലിസ് തുടങ്ങിയാലും ശരിക്കും കേൾക്കാൻ ഞാൻ പറയാണ്, അത് എല്ലാം നീ തന്നെ കേട്ട് തീർക്കണമെന്ന വാശി അത് കൈവിട്ടേ മതിയാകൂ. അത് പറയാതിരിക്കാൻ കഴിയില്ല. എത്ര ഭർത്താക്കന്മാരാണ് അതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നത്. അതിന് മജ്ലിസിന് നേതൃത്വം നൽകുന്ന ആലിമീങ്ങൾ ഉത്തരവാദികളല്ല. അവർ നിങ്ങളോട് 24 മണിക്കൂർ അത് കണ്ടിരിക്കാൻ അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാണുന്നതിനൊരു പരിധി വേണോ? അത് മാത്രമല്ല ജീവിതമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കിവിടെ ഒരു കുടുംബമുണ്ടെന്ന ബോധം വേണം, ഭർത്താവുണ്ടെന്ന ബോധം വേണം, സ്വന്തം മക്കളുണ്ടെന്ന ബോധം വേണം. ആ ഭർത്താവിനോട് വലിയ ഉത്തരവാദിത്വമുണ്ടെന്ന ചിന്ത വേണം, സ്വന്തം മക്കളോട് വലിയ ഉത്തരവാദിത്വമുണ്ടെന്ന ആലോചന വേണം. ഇത് ഞാൻ വളരെ ഗൗരവത്തിന്റെ സ്വരത്തിൽ തന്നെ പറയുന്നു. എന്നാൽ തങ്ങളെ വീട്ടിന്റെ ഉള്ളിലുള്ള ചര്യ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ കൊണ്ടുവരണോ? അതിനേക്കാൾ വലിയ മഹബത്ത് എന്താണ്? അതിനേക്കാൾ വലിയ മഹബത്ത് എന്താണ്? അതിനേക്കാൾ വലിയ പ്രണയം എന്താണ്? അതിനേക്കാൾ വലിയ അനുരാഗം എന്താണ്? അതിനേക്കാൾ വലിയ സ്നേഹം എന്താണ്? മറക്കപ്പുറത്തിരിക്കുന്ന ഉമ്മമാര് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട പത്നിയായ സയ്യിദത്തുന ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, ആയിഷ ഉമ്മ പറയാണ്, എന്റെ വീട്ടിൽ എന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഭാര്യ ഭർത്തൃ ജീവിതം എങ്ങനെയാണ്? അതേ, കുന്തു ഉറജ്ജിലു റഅസ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് വിഷമല്ലെങ്കിൽ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ? വിഷമില്ലെങ്കിൽ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ? വിഷമില്ലല്ലോ?
കൈപൊക്കൊന്നും വേണ്ട, കൈപൊക്കരുത് കേട്ടോ. പിന്നെ കായാറ് ഫാമിലിയിലേക്ക് എന്നെ വേദന വിളിക്കൂല. കൈപൊക്കരുത്, കൈപൊക്കരുത്. മനസ്സിനോട് പറഞ്ഞാൽ ഇന്നിപ്പോ ഏതാ ദിവസം, ഇന്നിപ്പോ ഏതാ ദിവസം? അതാ ഭക്ഷണം വന്നു. ഭക്ഷണം വന്നാ പിന്നെ വേദന നിർത്തണമെന്ന് അർത്ഥം. 10 മിനിറ്റും കൂടി സമയമുള്ളൂ. ഭക്ഷണം മുന്നിലുണ്ടാകുമ്പോ നിസ്കാരം പോലും പിന്തിക്കൊള്ളുന്നല്ലേ മസാല, പിന്നല്ലേ വേദന അല്ലേ? ഭക്ഷണം മുന്നിലുണ്ട്, നല്ലാത്ത വിശപ്പും ഉണ്ട് എങ്കിൽ നിസ്കാരം പോലും പിന്നാക്കണമെന്നല്ലേ, പിന്നല്ലേ വേദന. അപ്പൊ അതുകൊണ്ട് എല്ലാരും തലയാട്ട് നരക്കും, നല്ല പൈക്കുന്ന വിഷയം തന്നെ. ഈ മസാല വേഗം തിരിയുന്നുണ്ട്. ഈ മസാല അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഭക്ഷണം ഇൻഷാ അല്ലാഹ് വിതരണം ചെയ്യും. ഞാൻ നിർത്താണ്. ഞാൻ പറഞ്ഞത് ഈ ഇന്നേതാ ദിവസം? ജുമ ഉണ്ടായത് കൊണ്ട് വെള്ളിയാഴ്ച ഓർമ്മയായി. അല്ലെങ്കിൽ ഇന്ന് പോലും ഏതാ ദിവസം ചോദിച്ചാല് മൊബൈലിലേക്കാ നോക്കാം. എന്താ കാരണം? ദിവസം ഏതെന്ന് പോലെ ഒരു പിടുത്തമില്ല. എല്ലാം നമ്മൾ മൊബൈൽ അവലംബിച്ചത് കൊണ്ട്. അപ്പൊ ഇന്ന് ജുമയിൽ പോയി വന്നത് കൊണ്ട് എന്താണ്, നിങ്ങൾ ആയതുകൊണ്ട് വെള്ളിയാഴ്ച എങ്കിൽ പറഞ്ഞു. വേറെ ചില സ്ഥലത്ത് ചോദിച്ചാൽ അപ്പോഴും മൊബൈലിലേക്ക് നോക്കും. ഏതാ ദിവസം? ജുമയ്ക്ക് പോയി ഒന്ന് ഓർമ്മ ഉണ്ടാവില്ല. വെള്ളിയാഴ്ച. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചക്ക് ഈ വെള്ളിയാഴ്ചനിടയിൽ ഈ കൂട്ടത്തിൽ ഭർത്താക്കന്മാർ ഒന്ന് കൈപൊക്കും. ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവര് ഒന്ന് പൊക്കുപ്പാ. ഞാൻ 2 പൊക്കിന് അല്ല 2 ഒന്ന് പൊക്കിയാ മതി. 2 പൊക്കിയാ 2 ഭാര്യമാരെണ്ണം തെറ്റിയിരിക്കും. ഒറ്റ പൊക്കിയാ മതി. ഒന്ന്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നാ ചോദിക്കട്ടെ, കഴിഞ്ഞ വെള്ളി മുതൽ ഈ വെള്ളിക്കിടയിൽ ഇനി ആരും പൊക്കണ്ട, ഇനി മാത്രം പൊക്ക, ഇനി ആരും പൊക്കരുത് കേട്ടോ. മനസ്സിനോട് പറഞ്ഞാൽ മതി. കഴിഞ്ഞ വെള്ളി മുതൽ ഈ വെള്ളിക്കിടയിൽ ആരുടെ ഭാര്യയാണ് ഭർത്താവായ നിങ്ങളുടെ തലയിൽ എണ്ണ ഇട്ടിട്ട് തല മൂടി ചീകി തന്നത്? കൈപൊക്കണ്ട. കൈപൊക്കിയാൽ നിങ്ങൾക്കും പ്രശ്നം, എനിക്കും പ്രശ്നം. അതുകൊണ്ട് പൊക്കണ്ട. മറക്കപ്പുറത്തിരിക്കണ ഉമ്മമാരോട് ഞാൻ ഈ ചോദ്യം ചോദിക്കാണ്. നിങ്ങളെ കൂട്ടത്തിൽ എത്ര ഭാര്യമാരാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയില്, ഇനി കുറച്ചും കൂടി പെടാൻ, അതിൽ പെടാൻ ഞാൻ ഒന്നും കൂടി നീട്ടി പറയാണ്, കഴിഞ്ഞ 1 മാസം. അപ്പൊ ചിലപ്പോ 1 മാസത്തിൽ ആരെങ്കിലും ചെയ്തവര് പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സമാധാനാവൂല. ആരും ഇല്ലാതാകുന്ന വേണ്ട, ഒന്നെങ്കിലും പെട്ടെങ്കിലും ഒരു സന്തോഷല്ലേ. എങ്കിൽ തലയിൽ എണ്ണ ഇട്ടിട്ട്, ഭർത്താവിന്റെ തലയിൽ എണ്ണ ഇട്ടിട്ട് ആ ഭർത്താവിന്റെ തല മുടി വാരിക്കൊടുക്ക, ചീകിക്കൊടുത്ത എത്ര ഭാര്യമാർ എന്റെ ഈ സദസ്സിലുള്ളത്? ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു 2 സെക്കൻഡ് സമയം തരാം. ഒന്ന് ചിന്തിക്കുക. 2 മിനിറ്റ് അല്ല, 2 സെക്കൻഡ്. 2 മിനിറ്റ് ഒന്ന് തരാം, അവിടെ നേരല്ല, നിർത്താനായി. 2 സെക്കൻഡ് ചിന്തിച്ചു കഴിഞ്ഞില്ലേ? എന്നാൽ ഈ ചരിയ വിട്ടിട്ട് പിന്നെ എവിടേക്കാ ഉമ്മമാരെ നിങ്ങൾ പോകുന്നത്? ആരെ തൃപ്തിപ്പെടുത്താനാണ് നിങ്ങൾ പോകുന്നത്? ആരെ സന്തോഷിപ്പിക്കാനാണ് നിങ്ങൾ പോകുന്നത്? കുടുംബജീവിതം, എന്റെ വീട്ടിലെ കുടുംബജീവിതം, എനിക്ക് മാതൃകയാക്കാൻ പറ്റിയ കുടുംബജീവിതം, അത് ലോക നേതാവായ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തെക്കാൾ വലുതുണ്ടോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, കുന്തു ഉറജ്ജിലു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഹൈദ്. എനിക്ക് ഹൈദുള്ള സമയത്ത്, നിസ്കാരത്തിന് ഗ്യാപ്പുള്ള സമയത്ത് പോലും ഒരു കാര്യം ചെയ്യാൻ ഞാൻ മറന്നിട്ടില്ല. എന്റെ ഭർത്താവായ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുടി ഞാൻ ചീകിക്കൊടുത്തിരുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ശരിയ ജീവിതത്തിൽ സ്വീകരിക്കാൻ നേരമില്ലാത്ത ഉമ്മമാര്, നേരമില്ലാത്ത സഹോദരിമാരെ, ആയിഷ ഉമ്മയല്ലേ നിങ്ങളൊക്കെ സ്വർഗത്തിലെത്തിയാൽ അന അവ്വലു മൻ യുഹർരിഖു ഹൽഖൽ ജന്ന, സ്വർഗത്തിന്റെ വട്ടക്കണ്ണി ആദ്യമായും പിടിച്ചു കുലുക്കുന്ന നേതാവ് ഞാനാണെന്ന് സ്റ്റേറ്റ്മെന്റ് നൽകിയ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിന്റെ പ്രിയപ്പെട്ട പത്നിയല്ലേ സ്വർഗത്തിലെത്തുന്ന സ്വാലിഹാത്തുകളായ മഹദിമാർക്ക് കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്ത് വരവേൽക്കുന്നത് അവസരം കിട്ടേണ്ടതില്ലയോ? അവസരം കിട്ടേണ്ടതില്ലയോ? അതൊക്കെ ഓരോ കോപ്പിങ്ങൾ എന്താക്ക കൈവശപ്പെടുത്ത. ആദൂർ നമ്മളെ മുടിപ്പ് മജ്ലിസ് എജു പാർക്കിന്റെ കാലണ്ടറാണ്. അതൊക്കെ നിങ്ങൾ ഓരോ കോപ്പി കൈവശപ്പെടുത്ത. അല്ലാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ പോക്കെവിടേക്കാണ്? അതുകൊണ്ട് ഉമ്മമാരെ, നമ്മുടെ വീട്ടിലെ കുടുംബ ജീവിതം ഹബീബായ തങ്ങളുടെ ജീവിതമാകണേ. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. വിഷമമില്ലെങ്കിലും നിരുന്ന സ്ഥലത്ത് എണീറ്റ് നിൽക്കുമോ? കായാർ ഫാമിലി ധാരാളം മഹത്തുക്കളുള്ള ഫാമിലിയാണ്. ഒരുപാട് മഹാന്മാര് കഴിഞ്ഞുപോയ കുടുംബമാണ്. ഒരുപാട് മഹതിമാര് കഴിഞ്ഞുപോയ കുടുംബമാണ്. ഈ കുടുംബത്തിന്റെ പേരിൽ നമ്മളിവിടെ സംഗമിക്കുമ്പോൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയ നമ്മുടെ മുൻഗാമികൾക്ക് ഒരു ഫാത്തിഹ ഓതി ഇവിടുന്ന് ഹദിയ ചെയ്യണം. നിങ്ങൾ ഒരുപാട് ഇവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരൊക്കെ ഖബറിൽ കിടന്നിട്ട് ഇന്നത്തെ ഈ സദസ്സ് കണ്ട് വല്ലാതെ സന്തോഷിക്കുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഈ സദസ്സ് നമുക്ക് അവരിലേക്ക് ഹദിയ ചെയ്യണം. ആ മരണപ്പെട്ടവരിലേക്ക് ഹദിയ ചെയ്യണം. അല്ലാഹു അവരുടെ ഖബറിലേക്ക് ഈ സദസ്സിന്റെ സന്തോഷം എത്തിച്ചു കൊടുക്കട്ടെ. ഖബർ വിശാലമാക്കട്ടെ. ഈ കുടുംബത്തിന്റെ പുതിയ പിളയാണല്ലോ ശൈഖുനാ താജുൽ ഫുഖഹാ ബേക്കൽ ഉസ്താദ്. അല്ലാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. ഇന്നത്തെ പോസ്റ്ററിൽ ഞാൻ കണ്ടു, ഒരുപാട് മഹത്തുക്കളെ പേര് കണ്ടു. കൂട്ടത്തിൽ ആദൂർ തങ്ങളുപ്പാപ്പാന്റെത് കണ്ടു. അതോടൊപ്പം ബഹുമാനപ്പെട്ട പാത്തൂർ ഉസ്താദിന്റെ പേര് കണ്ടു. ഞാൻ ആനക്കല്ല് പള്ളിയിൽ ഓതി പഠിക്കുന്ന കാലം തൊട്ട് കണ്ടതാണ് പാത്തൂർ ഉസ്താദിനെ. അന്ന് ഉറുദിക്ക് പോയി പഠിക്കുന്ന കാലമായിരുന്നു. ഇന്നത്തെ പോലെ ആളുകൾ ക്ഷണിച്ച് വാള് പറയിപ്പിക്കുന്ന കാലമല്ല. മുതഅല്ലിമായി ഓതി പഠിക്കുന്ന സമയം. അന്ന് പള്ളിയിൽ പോയി വെള്ളിയാഴ്ച ഉറുദി പറഞ്ഞ് പഠിച്ച കാലമാണ്. ആ കാലം ഇപ്പോഴും നമ്മുടെ ഖൽബിലേക്ക് ഓടി വരുന്നു. അല്ലാഹുവേ, അന്ന് ഞങ്ങൾ ഓരോ പള്ളിയിൽ പോയി ഉറുദി പറഞ്ഞ് ആ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഉറുദി പറയുമ്പോൾ ഞങ്ങളെ ഉറുദി കേട്ടിരുന്ന് സന്തോഷിപ്പിച്ച് ഞങ്ങൾക്ക് ഹദിയ തന്ന് സന്തോഷിപ്പിച്ചിരുന്ന പലരുമുണ്ട്. അവരിന്ന് നമ്മോടൊപ്പമില്ല. ആരടി മണ്ണിൽ ചുവട്ടിലാണ്. ഇന്ന് ജനങ്ങളൊക്കെ ക്ഷണിച്ച് വിളിച്ചു വരുത്തി വാളു പറയുന്ന അവസ്ഥയിലേക്ക് സാധുവായ മുതഅല്ലിമായ ഞങ്ങളെ എത്തിക്കുമ്പോ അവർക്ക് ഞങ്ങളെ സദസ്സിൽ ഇരിക്കാൻ അവസരമില്ല. നീ അവർക്ക് സ്വർഗം കൊടുക്കണം റഹ്മാനെ. ഖബർ വിശാലമാക്കണം റഹ്മാനെ. അന്ന് പോലും വെള്ളിയാഴ്ച ഉറുദിക്ക് പാത്തൂർ പള്ളിയിൽ പോയതെനിക്ക് ഓർമ്മയുണ്ട്. അന്ന് തൊട്ട് പാത്തൂർ ഉസ്താദിനെ കാണാറുണ്ട്. ഈ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നവരാണെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഓ കായാർ ഫാമിലിയിലെ അംഗങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ ഐക്യത്തിന് ശ്രമിക്കണോ. എല്ലാ ആലിമീങ്ങളെ ബഹുമാനിച്ച് ജീവിക്കണോ. എല്ലാ തങ്ങന്മാരെ ബഹുമാനിക്കണോ. സംഘടനകൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഏത് സംഘടനയിൽ വേണം
വേണമെങ്കിലും പ്രവർത്തിച്ചോളൂ. എന്നാൽ എതിർവശത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ തങ്ങന്മാരെ ബഹുമാനിക്കാൻ മറക്കണ്ട, ആലിമീങ്ങളെ പരിഗണിക്കാൻ മറക്കണ്ട. ഈ കുടുംബത്തിലെ പുതിയ ആപ്പിളയല്ലേ നിരവധി മഹല്ലുകളുടെ ഖാദിയായ ഞങ്ങൾക്കൊക്കെ ഒരു വലിയ പുരുഷായുസ് മുഴുവനും നേതൃത്വം നൽകിയ താജുൽ ഫുഖഹാ, കർമ്മശാസ്ത്ര വിചക്ഷണന്മാരുടെ കിരീടമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വലിയ മഹാനല്ലേ ഞങ്ങളെ പ്രിയപ്പെട്ട ബേക്കൽ ഉസ്താദ്. റബ്ബേ നീ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. വഫാത്തിന്റെ രംഗം ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, മരിക്കുമ്പോൾ കൂടെയുള്ളവരോട് ഒരു സ്വലാത്ത് ചൊല്ലി പറയാൻ, സ്വലാത്ത് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ജീവിതകാലത്ത് ഉസ്താദ് പതിവാക്കിയിരുന്ന സ്വലാത്തായിരുന്നു അത്. ആ സ്വലാത്തൊന്ന് പറഞ്ഞു തരുമോ? സ്വലാത്തങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞു, എന്റെ ഈമാനിന്റെ ദൃഢതയുടെ കാര്യത്തിൽ നിങ്ങൾക്കാർക്കും സംശയം വേണ്ട. ഇത് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി ലോകത്തേക്ക് ലോകത്തോട് വിട പറഞ്ഞ താജുൽ ഫുഖഹാ, നമ്മുടെ തൊട്ടടുത്ത മരിക്കള പള്ളി പരിസരത്ത് അന്തിയിറങ്ങുന്ന ബേക്കൽ ഉസ്താദിനെ മറക്കാൻ പറ്റുമോ? എന്നാൽ സുഹൃത്തുക്കളെ, അതുപോലത്തവരെല്ലാം കഴിഞ്ഞുപോയി. അല്ലാഹുവേ, ഉസ്താദ് ഉൾപ്പെടെ ഈ കുടുംബത്തിൽ ആരെല്ലാം വിട പറഞ്ഞിട്ടുണ്ടോ അവരിലേക്കെല്ലാം ഈ സദസ്സിന്റെ വെളിച്ചമെത്തിക്കണേ അല്ലാഹ്. ഇവിടുന്ന് വിട പറയുമ്പോ നമ്മുടെ സദസ്സൊന്ന് മദീനയിലോട്ട് ബന്ധിപ്പിക്കണോ? ഇത് ഹബീബിന്റെ സദസ്സാണല്ലോ. നബി കാ നാം लेते हैं दिल को सुकून मिलता है, इनकी याद में हर गम छुप जाता है. കൽബിലേക്ക് കൊണ്ടുവരൂ ആദിയമൈത്തെ നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹ് ആദരവായ നബിയുള്ളാഹ് ബദറിലും ഏറിയ ശോഭ നബി ബീവി ആമിന തന്റെ സ്വബി വലദുൽ അമീനായി വന്ന നബി ആമന്നാ ബിറസൂലില്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് ഉറക്കെ ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലോട്ട് കൊണ്ടുവന്നാൽ എല്ലാ ടെൻഷനും നീങ്ങിപ്പോയി, എല്ലാ വിഷമങ്ങളും നീങ്ങിപ്പോയി. നാബൻ സക്കേഗി നാബൻ സക്കേഗാ മിസാൽ തേരി സല്ലല്ലാഹു അലൈഹി വസല്ലം ജവാബ് തേരാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് വരെ അങ്ങനെ ഒരാൾക്ക് ആകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി ആർക്കെങ്കിലും അങ്ങനെ ആകാൻ കഴിയുമോ? അങ്ങനെയുള്ള നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇവിടുന്ന് പോകുമ്പോ കൽബിലോട്ട് മദീന കൊണ്ടുവരൂ. जो
के इश्क में फना हो जाए वही दिल മദീനെ കോ പാ ജായേ തങ്ങളെ കൽബിൽ കൊണ്ടുവരുന്നവനെ മദീനയെ സ്നേഹിക്കാൻ കഴിയൂ മദീന കാ മൻസർ ഹോ സാമനെ മേരെ ദിൽ സേ നിക്കൽ ജാഗേ സബ് ഗം ഔർ അംധേരേ കണ്ണുകൊണ്ട് മദീന കണ്ടാൽ എല്ലാ സന്തോഷവും മറന്നുപോയി മദീനയുടെ മുന്നിലെത്തിയാൽ എല്ലാ വിഷമങ്ങളും മറന്നുപോയി ഹർ ദിൽ കി ദുആ ഹേ മദീന നസീബ് ഹോ जिंदगी की सबसे बड़ी सादत ये हो ഈ ദുനിയാവിൽ അല്ലാഹു ഒരാൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്താ യുകെയിൽ പോകലല്ല കാനഡയിൽ പോകലല്ല യുഎസിൽ പോകലല്ല അമേരിക്കയിൽ പോകലല്ല വേറെ ഏതെങ്കിലും രാഷ്ട്രത്ത് പോകലല്ല മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ പോകലാണ്. ഇനി എനിക്കിവിടെ പറയാനൊന്നും അറിയില്ല, പറയാനൊന്നും കഴിയില്ല. ആരെക്കുറിച്ചാണിത് പറയുന്നത്? എത്ര പറഞ്ഞാലും പറഞ്ഞ ഞാനങ്ങ് ചെറുതായി എന്നല്ലാതെ ആ നേതാവിനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുമോ? എന്നാൽ പ്രണയത്തിന്റെ വലിയ മകുടോദാഹരണമായി ഈ കായാർ ഫാമിലി സംഘടിപ്പിച്ച ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ തൽക്കാലം ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുമ്പോ ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ ജീവിതം എന്ന വിഷയത്തിൽ നാളെ ദുബായിലെ ക്രസന്റ് സ്കൂളിൽ വെച്ച് ഞാൻ സംസാരിക്കും. ലൈവിന്റെ സംവിധാനം ഉണ്ടാകും. നിങ്ങൾ എല്ലാവരും തങ്ങളെ കുടുംബ ജീവിതത്തെ കുറിച്ച് കേട്ടുപഠിക്കണോ. അല്ലാഹു എനിക്ക് പറയാനും നമുക്ക് കേൾക്കാനും ഭാഗ്യം നൽകട്ടെ. ഒരൊറ്റ കാര്യമേ എനിക്കിനി എന്നോടും നിങ്ങളോടും പറയാനുള്ളൂ. ഹാഫിദ് ഇബ്നു കസീർ അൽ ബിദായത്തു വന്നിഹായയിൽ പറയുന്നു, ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നു. ഉൾക്കൊള്ളാൻ കഴിയില്ല. തങ്ങളുടെ വേർപാട് സ്വഹാബത്തിന് കഴിയുമോ? കാണാത്ത നമുക്ക് തന്നെ സാധിക്കുന്നില്ല. കണ്ട സ്വഹാബത്തിനത് താങ്ങാൻ കഴിയുമോ? എന്നാൽ തങ്ങൾ വഫാത്താകുന്നു. അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഖബർ ഷരീഫിൽ, ലോകത്തെ ഏറ്റവും മഹത്വമുള്ള ഖബർ, അത് കേവലം ഖബറാണെന്ന് പറയാൻ പാടില്ല. ഖബർ ഷരീഫാണ്. ഉമ്മമാരെ, കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ എവിടെയെന്ന് ചോദിക്കാൻ പാടില്ല. മാലിക് ഇമാം പറഞ്ഞില്ലേ, മദീനത്തെ പള്ളിയിൽ ദീർഘകാലം ദർസ് നടത്താൻ അല്ലാഹു സൗഭാഗ്യം നൽകിയ ദാറുൽ ഹിജ്റ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദീന എന്ന നാട്ടിൽ കഴിയുമ്പോൾ വാഹനപ്പുറത്ത് കയറിയിട്ടില്ല.
നേതാവ് കിടക്കുന്ന മണ്ണിൽ വാഹനപ്പുറത്ത് കയറാൻ എങ്ങനെ കഴിയുമെന്നാണ് മഹാനവരുകളുടെ പ്രതികരണം. ആ മാലിക് ഇബ്നു അനസ് തങ്ങൾ പറഞ്ഞില്ലേ, അക്റഹു അൻ അഖൂല സുർതു ഖബറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഞാൻ സിയാറത്ത് ചെയ്തു എന്ന് പറയൽ എനിക്ക് വെറുപ്പുള്ള സംഗതിയാണ്. അതിന്റെ അർത്ഥം എന്താണ്? തങ്ങളെ സിയാറത്തിന് പോകരുത് എന്ന് പുത്തൻവാദി പറയുന്നത് പോലെയാണോ? അല്ല, പണ്ഡിതന്മാര് പറഞ്ഞു തങ്ങൾ അന്തിയുറങ്ങുന്ന സ്ഥലം അത് കേവലം ഖബർ എന്ന് പറയാൻ പാടില്ല, ഖബർ ഷരീഫാണ്. അതുകൊണ്ട് മഹത്വമുള്ള ഖബറാണ്. കുട്ടികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ എവിടെ എന്നല്ല ചോദിക്കേണ്ടത്, തങ്ങളെ ഖബർ ഷരീഫ് എവിടെ എന്നാണ്. മഹത്വമുള്ള ഖബർ എവിടെയെന്നാ തങ്ങളെ കടത്തുന്നു. ഇനിയുള്ള രംഗമാണ്, കരളളിപ്പിക്കുന്ന രംഗമാണ്. സ്വഹാബത്തെല്ലാം അവിടെയുണ്ട്. യാത്രയപ്പ് നൽകുകയാണ്. ആദ്യമായി ഖബർ ശരീഫിൽ നിന്ന് പുനർജന്മം ലഭിക്കുന്ന നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി. പോരാ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും കൂടി ഉറക്കെ ചൊല്ലിയാൽ തങ്ങൾക്ക് സന്തോഷം തോന്നും. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വലാത്ത് റൗള ശരീഫിലെത്തുമ്പോൾ ഇത് കായാർ ഫാമിലിയിൽ നിന്ന് ലഭിച്ച സ്വലാത്താണെന്ന് തങ്ങൾ മനസ്സിലാക്കും. സഹാബത്ത് ചുറ്റും നിൽക്കുകയാണ്. കൂട്ടത്തിൽ ഒരു സ്വഹാബിയാണ് മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു. മഹാനവരുകൾക്ക് വല്ലാത്ത ഒരു ആഗ്രഹം, എല്ലാവരും തങ്ങളെ ഖബർ ശരീഫിൽ ഇറങ്ങിക്കയറി എനിക്കൊരു മഹത്വം ലഭിക്കണം. എന്താണ് മഹത്വം? ഞാനാണ് തങ്ങളെ ഖബർ ശരീഫിൽ അവസാനമായി ഇറങ്ങിക്കയറിയ സ്വഹാബി ഞാനാണെന്ന ഒരു മഹത്വം എനിക്ക് ലഭിക്കണോ? എനിക്കൊരാഗ്രഹമാണ്, തങ്ങളെ ആ ശരീരം അവസാനമായി ഒന്ന് തൊടണം. മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ എന്ത് ചെയ്യുന്നു? മഹാൻ പറയുകയാണ്, അഖദ്തു ഖാതമി, എന്റെ കൈവെള്ളയിലുള്ള മോതിരം ഞാൻ അങ്ങെടുത്തു. ഫഅൽഖൈതുഹു ഫീ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആ മോതിരം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫിൽ അങ്ങിട്ടു കൊടുത്തു. വഖുൽതു ഹീന ഖറജൽ ഖൗമു, കൂടെയുള്ളവരെല്ലാം ഖബർ ശരീഫിൽ നിന്ന് മുകളിലോട്ട് കയറിയപ്പോ ഞാൻ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഖാതമി ഖദ് സഖത ഫിൽ ഖബ്രി. കൂട്ടുകാരെ, എന്റെ മോതിരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫിൽ വീണിട്ടുണ്ട്. എന്നിട്ട് മഹാൻ പറയാണ്, വ ഇന്നമാ ത്വറഹതുഹു അംദാ, ഞാൻ ആ മോതിരം മനഃപൂർവം ഇട്ടതാ, യാദൃച്ഛികമായി വീണതല്ല. എന്റെ കൈവിരളിലെ മോതിരം ഞാനത് മനഃപൂർവം ഇട്ടതാ. ഇത് പറയാൻ എനിക്ക് വല്ല അർഹതയുണ്ടോ? ഇത് കേൾക്കാൻ നമുക്ക് വല്ല അർഹതയുണ്ടോ?
അവരെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു അർഹത നേടിയെടുക്കണമെന്ന് കരുതിയിട്ടല്ലേ നമ്മൾ ഇത് പറയുന്നത്? അത് ചിന്തിച്ചിട്ടല്ലേ നമ്മൾ ഇത് കേൾക്കുന്നത്? മഹാനവരുകൾ പറയാണ്, അത് യാദൃശ്ചികമായി വീണുപോയതല്ല. മനഃപൂർവം ഞാനതിട്ടതാ. എന്തിനാണെന്നറിയുമോ? അവസാനം എനിക്ക് തങ്ങളെ ഒന്ന് തൊടണോ, ഇനി തൊടാൻ കഴിയില്ലല്ലോ. അവസാനമായി ഒന്ന് തൊടണം, അതിനാണ് ഞാൻ ആ മോതിരമിട്ടത്. ഫഅകൂന ആഖിറന്നാസി അഹ്ദം ബിഹി. അങ്ങനെ തങ്ങളെ അവസാനമായി സ്പർശിച്ചയാള് ഞാനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ഹാഫിദ് ഇബ്നു കസീർ ചരിത്ര കിതാബായ അൽ ബിദായത്തു വന്നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, അവരെല്ലാം ആഖിറത്തിൽ വന്ന് ആ സ്നേഹം പറഞ്ഞ്, പ്രണയം പറഞ്ഞ്, അനുരാഗം പറഞ്ഞ് തങ്ങളെ കൊണ്ട് രക്ഷപ്പെടുമ്പോ അവരെ പാത പിന്തുടർന്ന് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് അവരെ കൂടെ സ്വർഗത്തിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്ന വിധത്തിൽ ഒന്ന് സംഗമിക്കണേ. അത് ഞാൻ എൻ്റെ അമ്മാറത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ ഇന്നത്തെ കായാറ് ഫാമിലി സംഘടിപ്പിച്ച ഹുബ്ബുർ റസൂൽ കോൺഫറൻസിന്റെ പ്രഭാഷണം അവസാനിപ്പിക്കട്ടെ. അർഹമുർ റഹീമീനായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾക്ക് നീ അതിന് തൗഫീഖ് ചെയ്യണം റഹ്മാനേ. വലിയ ഖൈർ നൽകണം റഹ്മാനേ. ഒരു ഫാത്തിഹ എല്ലാവരും, നിങ്ങൾ കുറെ കാര്യങ്ങൾ ചൊല്ലി പറഞ്ഞിട്ടൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഈ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ മരിച്ചുപോയോ അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ എല്ലാവരും ഓതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد. أرحم الراحمين يا الله. ഈ സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളെല്ലാം നീ അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ കുടുംബത്തിലെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. നിന്റെ ഹബീബിന്റെ പേരിലാണ് ഈ കുടുംബം ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കുടുംബത്തിലെ മുഴുവൻ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലിവാഉൽ ഹംദ് എന്ന കൊടിയുടെ പിന്നിൽ അണിനിരക്കാൻ തൗഫീഖ് ചെയ്യണം റഹ്മാനേ. അതിന് ഈ സദസ്സ് കാരണമാക്കണം റഹ്മാനേ. ഈ സദസ്സിൽ നിന്ന് കഴിഞ്ഞുപോയ മരിച്ചുപോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളിലേക്ക്, അതുപോലെ ഞങ്ങളിൽ നിന്ന് ആരൊക്കെ ഈ അടുത്തും ഇതിനു മുമ്പുമായി മരിച്ചവരുണ്ടോ ഞങ്ങളെ ബാപ്പയുൾപ്പെടെ എല്ലാവരിലേക്കും ഇതിന്റെ മിസ്ർ സവാബ് നീ എത്തിച്ചു കൊടുത്ത് അവരുടെ ഖബറിൽ നീ അവർക്ക് വലിയ തുണയാകണം റഹ്മാനേ. മഗ്ഫിറത്ത് നൽകണം റഹ്മാനേ. മർഹമത്ത് നൽകണം റഹ്മാനേ. ഖബർ വിശാലമാക്കണം റഹ്മാനേ. സ്വർഗീയ ഖബറാക്കണം റഹ്മാനേ. ഞങ്ങളെ ഈ കായാർ ഫാമിലി കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ കുട്ടിക്ക് സുഖല്ലെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചു. നീ ആ കിടാവിന് ശിഫ നൽകണം റഹ്മാനെ. അതുപോലെ ഈ കുടുംബത്തിൽ ആരൊക്കെ രോഗികളായി കഴിയുന്നുണ്ടോ, അതുപോലെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ആരൊക്കെ രോഗികളായി ഹോസ്പിറ്റലുകളിലും വീടുകളിൽ കഴിയുന്നുണ്ടോ, അല്ലാഹുവേ രോഗം നൽകുന്നവൻ നീയാണ്, സുഖപ്പെടുത്തുന്നവൻ നീയാണ്. നിന്നിൽ നിന്നല്ലാതെ ശിഫയില്ല. ആ എല്ലാ രോഗികൾക്കും
നമുക്കും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഈ മാസത്തിന്റെ ഹുർമത്ത് കൊണ്ട് പരിപൂർണ ശിഫ നൽകണം റഹ്മാനെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മാനോട് ഒരു സഹോദരി അടുത്ത് കണ്ടപ്പോ പറഞ്ഞു 24 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറിയ പെങ്ങളാണ്. ആ സഹോദരിയുടെ ഭർത്താവിന്റെ 2 കിഡ്നിയും ഫെയിലൂറായി. ഞങ്ങൾ എപ്പോഴും ഉസ്താദിന്റെ വാദുകൾക്കും പ്രത്യേകം ദുആക്കാൻ പറയണമെന്ന് പറഞ്ഞു. അല്ലാഹുവേ, ഞങ്ങളോടൊക്കെ ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. ഞങ്ങൾ ദുആ ചെയ്യാൻ തരപ്പെട്ടവരല്ല അല്ലാഹുവേ. എന്നാലും ഞങ്ങളെ സദസ്സിൽ ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. ആ മുഅ്മിനീങ്ങളിൽ എത്രയോ സ്വാലിഹീങ്ങളുണ്ട്. നല്ല ദുആക്ക് ഇജാബത്തുള്ള മഹത്തുക്കളുണ്ട്. അവരെ ബറക്കത്ത് കൊണ്ട് അവരെ തവസ്സുൽ ചെയ്ത് ഞങ്ങൾ ദുആ ചെയ്യുന്നു. നീ അവർക്കെല്ലാം ശിഫ നൽകണം റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ മാറ്റണം റഹ്മാനെ. ഞങ്ങൾക്കാർക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, ബ്ലോക്ക് നൽകല്ലേ അല്ലാ, കിഡ്നി ഫെയിലൂറാക്കല്ലേ റഹ്മാനെ, അറ്റാക്ക് നൽകല്ലേ റഹ്മാനെ, ലിവർ തകർക്കല്ലേ റഹ്മാനെ, കേൾവി ശക്തി കുറക്കല്ലേ റഹ്മാനെ, കാഴ്ച ശക്തി കുറക്കല്ലേ റഹ്മാനെ, ഞരമ്പിന്റെ രോഗം തരല്ലേ റഹ്മാനെ. ഞങ്ങൾ ആരെയും കിടത്തത്തിലാക്കല്ലേ അല്ലാ. സ്ത്രീകൾക്ക് ഗർഭപാത്രത്തിൽ ഗർഭകോശത്തിൽ ക്യാൻസർ ആണ്. അങ്ങനെ നീ ക്യാൻസർ ഞങ്ങളെ ഉമ്മമാർക്കോ സഹോദരിമാർക്കോ ഒരു മുഅ്മിനത്തിനും നീ നൽകല്ലേ റഹ്മാനെ. ഉള്ളവർക്ക് നീ ശിഫ നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് ആർക്കും വയറ്റിൽ ക്യാൻസർ നൽകല്ലേ റഹ്മാനെ. ശരീരത്തിൽ ഒരു ഭാഗത്തും നീ അത്തരത്തിലുള്ള രോഗം നൽകല്ലേ റഹ്മാനെ. അല്ലാഹുവേ, നിയന്ത്രണം വിട്ടുള്ള പ്രമേഹ രോഗങ്ങളെ കൊണ്ട് അവയവങ്ങൾ മുറിച്ചെടുക്കുന്ന ഒരവസ്ഥ വരുത്തല്ലേ റഹ്മാനെ. ഈ അടുത്ത് കയ്യിലെ വിരൽ മുറിച്ച ഒരാളെ ഞാൻ കണ്ടു, കാലിലെ വിരൽ മുറിക്കപ്പെട്ട ആളെ കണ്ടു. അദ്ദേഹത്തിന് ഷുഗർ വല്ലാതെ കൂടിയിട്ട് മുറിച്ചതാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആർക്കും അത്തരത്തിലുള്ള ഷുഗർ നൽകല്ലേ റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ കിടത്തത്തിലാക്കല്ലേ റഹ്മാനെ. ഞങ്ങൾക്ക് എപ്പോഴും ദീർഘകാലം പഠിച്ച ഇൽമ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല. റബ്ബായ നീ ഞങ്ങൾക്ക് അതിന് തൗഫീഖ് ചെയ്യണം. അതിന് നീ ഞങ്ങൾക്ക് നല്ല ആരോഗ്യം തരണം, ഞങ്ങൾക്ക് ആയുസ് നീട്ടിത്തരണം. ഞങ്ങൾക്കൊക്കെ നീ ആയുസ് നീട്ടിത്തരണം റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഞങ്ങളാക്കിയ ഞങ്ങളെ ഉമ്മമാരെ നീ പെട്ടെന്ന് നീ നിന്നിലേക്ക് വിളിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ ഉപ്പമാരെ വിളിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ പ്രിയപ്പെട്ട ഭാര്യ സന്താനങ്ങളെ അവർക്കും ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ കുടുംബത്തിൽ ധാരാളം കച്ചവടം ചെയ്യുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്. ഈ സ്റ്റേജിലും സദസ്സിലും ഉള്ളവരൊക്കെ ഉണ്ട്. എല്ലാവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ജോലിയിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഈ കുടുംബത്തിൽ ജോലിയില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരൊക്കെ ജോലിയില്ലാതെ എവിടൊക്കെ ഉണ്ടോ എല്ലാവർക്കും ഖൈറായ ജോലി നൽകണം റഹ്മാനെ. ഈ പരിപാടി ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ സ്നേഹജനങ്ങളുണ്ട്. അവരെ എല്ലാം ഞങ്ങളെ ഈ ദുആ ഉൾപ്പെടെ ഞങ്ങളെ എല്ലാ മജ്ലിസുകളിലെ ദുആയും നീ പെടുത്തണം റഹ്മാനെ. മറക്കപ്പുറത്തുള്ള പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാർ, നീ അവർക്ക് നല്ല സമാധാനം നൽകണം റഹ്മാനെ. അവർക്ക് സന്തോഷം നൽകണം റഹ്മാനെ. അവരെ നീ ഒരു വിഷയത്തിലും പ്രയാസപ്പെടുത്തല്ലേ റഹ്മാനെ. ഞങ്ങളെ എല്ലാം നീ ഏറ്റെടുത്ത് ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഈ കുടുംബത്തിൽ ധാരാളം എനിക്ക് പരിചയമുള്ളവരില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഈ വെള്ളം പിടിച്ചിട്ടുള്ള നമ്മളെ സിദ്ദീഖ് ഭായി അർക്കണം, അവരൊക്കെ നമ്മളെ എപ്പോഴും ബന്ധമുള്ളവരായതുകൊണ്ട് പറയാണ്. അല്ലാത്തവരൊക്കെ എല്ലാവർക്കും അല്ലാഹു തആല ബർക്കത്ത്
ഫുള്ളായി പഠിച്ച് ഹാഫിളുമാണ്, ദർസിൽ ഫുള്ളായി പഠിച്ച് ഇപ്പൊ മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ കുടുംബത്തിനൊക്കെ വലിയ ഖൈർ നൽകട്ടെ. അതുപോലെ നമ്മളെ കായാർത്ത ഖത്തീബ് ഞങ്ങളെ ഹനീഫ് സഖാഫി ഉസ്താദ് കൊടുങ്കായ്, അവര് ഞങ്ങളൊക്കെ ഒരേ ദർസിൽ പഠിച്ചവരാണ്, ഞങ്ങളെ സീനിയറാണ്. അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല പ്രഭാഷണം, എല്ലാ നിലക്കും ശുക്ർ രേഖപ്പെടുത്തുന്നു. 2 ആശംസ പ്രസംഗം ബഹുമാനപ്പെട്ട ബോംബെ ഉസ്താദ് ചുരുങ്ങിയ സംസാരം കൊണ്ട് ആശംസ അറിയിക്കുന്നു. ബോംബെ ഉസ്താദിന് ആദരവ്. يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد وبارك وسلم عليه صلاة وسلاما عليك يا رسول الله صلى الله عليه وسلم. ബഹുമാനപ്പെട്ട കളസ ഉസ്താദിൻ്റെ പ്രഭാഷണത്തിന് ശേഷം ഒരു പ്രഭാഷണത്തിൻ്റെയും ഒരു നസീഹത്തിൻ്റെയും ആവശ്യം ഇവിടെ ഇല്ല. അതുമല്ലാതെ ആൾക്കാർക്കും അടുത്തു തുടങ്ങിയല്ലോ, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കായാറ് ഫാമിലി അല്പം മുമ്പ് ഞാൻ കണ്ടു, വളരെ ആസ്വദിച്ചു. ഈ കായാറ് ഫാമിലി എല്ലാവർക്കും ഒരു മാതൃകയായി തീരട്ടെ എന്ന് ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ദുബായിൽ കഴിയുന്ന ബഹുമാനപ്പെട്ട അഷ്ഫാഖ് ഭായ് തോട്ടാൽ, അതേപോലെ DI അബൂബക്കർ ഹാജി കൈരങ്കള, അവർക്കും അതുപോലെ കായാർ സഖാഫിക്കും വളരെയധികം നന്ദി പറയുന്നു. ഇതുപോലത്തെ ഒരു സഭ, ഒരു മെഹ്ഫൽ, ഒരു മജ്ലിസ് കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും ഒരു നസീഹത്ത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊന്നും പറയാനുള്ള അവസരം ഇപ്പോഴല്ല. നിങ്ങളുടെ ഓരോ പുരയിൽ നിന്നും ഓരോ കുട്ടിയെ ഒരു ഹാഫിള്, ഒരു ആലിമമാക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഉണർത്തുകയും അതിന് നസീഹത്ത് പറയുകയും ചെയ്യുന്നു. അതുപോലെ ഓരോരുത്തരും ഉമ്മയുടെയും ഉപ്പയുടെയും വാക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഇത്തരം മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് കൊടുങ്കായ് സഖാഫി ഉസ്താദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു. ബഹുമാനവും ആദരവും നിറഞ്ഞ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട കായർ ഫാമിലിയിലെ എല്ലാ അംഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഏറെ സന്തോഷം നിറഞ്ഞതായ ഒരു സദസ്സാണ്. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷം തോന്നുകയാണ്. ഇവര് സന്തോഷം ഇത്രത്തോളം എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോകാൻ എന്നെ മനസ്സിന് ദുഃഖമാകുന്ന നിലക്കുള്ളതായ ഒരു സംഗമമാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഇവിടെ ദുആ ചെയ്തതുപോലെ തന്നെ ഈ ഒരു സംഗമം മറ്റുള്ളതായ കുടുംബങ്ങൾക്ക് ഒരു പ്രേരണയാകുന്ന നിലക്കുള്ളതായ ഒരു സംഗമമാക്കി അല്ലാഹു തആല മാറ്റിത്തരുമാറാകട്ടെ. ഈ പരിപാടി സംഘടിപ്പിച്ച ഇവിടെ 2 വാക്ക് ആശംസ പറയാൻ അവസരം തന്ന ഈ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളടക്കമുള്ള എല്ലാ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതുപോലെ തന്നെ നമ്മളെ കായാർ ഖത്തീബ് ഉസ്താദിന് മൊമെന്റ് നൽകുന്നു. ഖത്തീബ് ഉസ്താദ്. അല്ലാഹു അക്ബർ അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ, ನಾವು ಏನು ಭಾವಿಸಿದ್ದೇವೋ ಅದಕ್ಕಿಂತ ಚೆಂದಾಗಿ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮವು ಯಶಸ್ವಿಯಾಗಿದೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ. ಕಳೆದ 1.5 ನಾವು ಸಜ್ಜುಗೊಳಿಸಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ പാടാം ഞാൻ, സ്നേഹത്താൽ അടുക്കാം ഞാൻ.
ಕಳೆದ 1.5 ತಿಂಗಳಿನಿಂದ ನಾವು ಫ್ಯಾಮಿಲಿ ಗೆಟ್ ಟುಗೆದರ್ ಮಾಡುವ ನಿಟ್ಟಿನಲ್ಲಿ ಒಂದು ಹಂತ ಮುಂದಕ್ಕೆ ಹೋಗಿ ಸಾರ್ವಜನಿಕವಾಗಿ ಈದ್ ಮಿಲಾದ್ ಪ್ರಯುಕ್ತ ಬೃಹತ್ ಹುಬ್ಬುರ್ ರಸೂಲ್ ಕಾರ್ಯಕ್ರಮ ಮಾಡಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಕಳೆದ 1.5 ತಿಂಗಳಿಂದ ಸತತವಾಗಿ ಮೀಟಿಂಗ್ ಮಾಡಿ ನಮ್ಮ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವು ಈ ರೀತಿಯಾಗಿ ಆಗಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಕೆಲಸ ಮಾಡಿದಂತಹ ತುಂಬಾ ಜನ ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಅವರನ್ನೆಲ್ಲರಿಗೂ ಅವರಿಗೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸಬೇಕಾಗುತ್ತದೆ. ಮೀಟಿಂಗ್ ಗಳನ್ನು ಮಾಡಲು ನಮಗೆ ಪ್ರಥಮವಾಗಿ ಅವಕಾಶ ಮಾಡಿದಂತಹ ಸಾಮಣಿಗೆ ಉಸ್ತಾದ್ರವರ ಸ್ಥಾಪನೆಯಲ್ಲಿಯೂ ಕೂಡ ಅದೇ ರೀತಿ SK ವರ್ಲ್ಡ್ ನಲ್ಲಿಯೂ ಕೂಡ ಅದೇ ರೀತಿ ಕೆಲವಾರು ಸಹೋದರರ ಮನೆಯಲ್ಲಿಯೂ ಕೂಡ ನಾವು ಈ ಮೀಟಿಂಗ್ ಗಳನ್ನು ಮಾಡಿದ್ದೇವೆ. ಅವರಿಗೆ ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಸ್ವಯಂ ಸೇವಕರಾಗಿ ಬೆಳಿಗ್ಗೆಯಿಂದ ಇಲ್ಲಿಗೆ ಬಂದು ಸ್ವಯಂ ಸೇವಕರಾಗಿ ಕೆಲಸ ಮಾಡಿದಂತ ಹೆಚ್ಚಿನ ಸಹೋದರರು ಇದ್ದಾರೆ. ಅವರಿಗೆ ಕೂಡ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಊಟದ ವ್ಯವಸ್ಥೆಯನ್ನು ಅತ್ಯಂತ ಉತ್ತಮವಾಗಿ ಊಟ ಹಾಗೂ ಅದನ್ನು ಯಾವ ರೀತಿ ಯಾರಿಗೆ ಯಾವ ರೀತಿ ಮುಟ್ಟಿಸಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಕೆಲಸ ಮಾಡಿದಂತ ಎಲ್ಲ ಸ್ವಯಂ ಸೇವಕರಿಗೆ ಕೂಡ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಆರಕ್ಷಕ ಠಾಣೆಯ ಪೊಲೀಸ್ ಸಿಬ್ಬಂದಿಗಳು ಬಂದಿದ್ದಾರೆ. ಅವರಿಗೆ ಕೂಡ ನಾನು ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮಗೆ ಲೈಟಿಂಗ್ ವ್ಯವಸ್ಥೆ ಆಗಿರ್ಬೋದು, ಅದನ್ನು ಲೈವ್ ಆಗಿ ಕೊಟ್ಟಂತಹ ಮೀಡಿಯಾ ಪರ್ಸನ್ ಗಳಾಗಿರ್ಬೋದು ಹಾಗೂ ಮೊನ್ನೆ ನಾವು ಪತ್ರಿಕಾ ಪ್ರಕಟಣೆಗಳನ್ನು ನೀಡಿದ್ದೇವೆ. ಅದಕ್ಕೆ ಕೂಡ ನಮಗೆ ಸಹಕಾರ ಮಾಡಿದಂತಹ ಎಲ್ಲಾ ಪತ್ರಿಕಾ ಮಿತ್ರರಿಗೂ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಸ್ಥಳಾವಕಾಶವನ್ನು ನೀಡಿದಂತಹ ಬಾಲೆಪುಣಿ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಸರ್ವ ಸದಸ್ಯರು, ಈ ಭಾಗದ ಸದಸ್ಯರು ಆದಂತಹ ಹನೀಫಾ ಹಾಗೂ ಅವರು ಇನ್ನಿತರ ಸಮೀಮ ಆಗಿರ್ಬೋದು, ಎಲ್ಲರಿಗೂ ಕೂಡ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಮಗೆ ಹೆಚ್ಚಿನ ಬಲ ನೀಡಿದಂತಹ ಇಲ್ಲಿನ ಮಸೀದಿ ಮತ್ತು ಇದರ ಆಡಳಿತವಂದ ಅವರಿಗೆ ಕೂಡ ನಾವು ತಂಗಲ್ರವರಿಗೆ ಕೂಡ ಪ್ರತ್ಯೇಕವಾಗಿ ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸಬೇಕಾಗುತ್ತದೆ. ಯಾಕೆಂದ್ರೆ ಇಲ್ಲಿ ಒಂದು ನಮಾಜ್ ಮಾಡಲಿಕ್ಕೆ ಈಗ ನಾವು 4 ಗಂಟೆಯಿಂದ ಇಲ್ಲಿ ನಾವು ಸತತವಾಗಿ ಇದ್ದೇವೆ. 3 ವಕ್ತ್ ನಮಾಜ್ ಕೂಡ ಇಲ್ಲಿ ನಾವು ಮಾಡಿದ್ದೇವೆ. ಅವರ ಟಾಯ್ಲೆಟ್ ಕೂಡ ಯೂಸ್ ಮಾಡಿದ್ದೇವೆ. ಎಲ್ಲ ರೀತಿಯಲ್ಲಿ ನಮಗೆ ಸಹಕಾರ ಮಾಡಿದ್ದಾರೆ. ಅವರಿಗೆ ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲ ಸ್ವಯಂ ಸೇವಕರು ಎಲ್ಲ ಇದು ಮುಗಿದ ಮೇಲೆ ಇಲ್ಲಿ ನಿಂತು ಇದನ್ನು ಯಾವ ರೀತಿ ಮೊದಲಿತ್ತು ಅದೇ ರೀತಿ ಮಾಡಿ ಕೊಡಬೇಕು. ಇನ್ನು ಮುಂದೆ ಕೂಡ ನಮಗೆ ಇಲ್ಲಿ ಇಂಥ ಕಾರ್ಯಕ್ರಮ ಮಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಮಾಡಿ ಕೊಡಬೇಕಾದ್ರೆ ನಾವು ಅದನ್ನು ಚಂದ ಮಾಡಿ ಕೊಟ್ಟರೆ ಮಾತ್ರ ನಮಗೆ ಸಾಧ್ಯ. ಅದರಿಂದಾಗಿ ಎಲ್ಲ ಸ್ವಯಂ ಸೇವಕರು ಏನೆಲ್ಲ ನಾವು ಇಷ್ಟು ಹೊತ್ತು ಕೆಲಸ ಮಾಡಿದ್ದೇವೆ ಅದು ಹೆಸರು ಉಳಿಯಬೇಕಾದ್ರೆ ಅದನ್ನು ಅದೇ ರೀತಿ ಸ್ವಚ್ಛವಾಗಿ ಪುನಃ ನೀಡಿದ್ರೆ ಮಾತ್ರ ನಮಗೆ ಇನ್ನೊಂದು ಕಾರ್ಯಕ್ರಮ ಮಾಡಲಿಕ್ಕೆ ನಮಗೆ ಸಲವಕಾಶ ಸಿಗ್ತದೆ. ಅದಕ್ಕೆ ಎಲ್ಲ ಸ್ವಯಂ ಸೇವಕರು ನಿಂತು ಅದನ್ನೆಲ್ಲ ಚಂದ ಕ್ಲೀನ್ ಮಾಡಿ ಹೋಗಬೇಕಾಗಿ ವಿನಂತಿ.